അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നന്മയുടെ മിഫ്താഹുകളാകാം. ചില ആളുകൾ ഇന്ന് നന്മയുടെ പൂട്ടാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നന്മയുടെ നന്മയും പൂട്ടിട, നന്മകളെ ഒടിച്ചു കളയുക, അങ്ങനെ ആവരുത്. അത് വലിയൊരു തൗഫീഖില്ലായ്മയാണ്. മഫാതിഹുൽ ഖൈർ മഗാലിഖുൽ ശർ, അങ്ങനെയാണ് മുഅ്മിനീങ്ങൾ ആവേണ്ടത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊരു വീണ്ടെടുപ്പിന്റെ സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സ്വഹാബിമാർ സങ്കടപ്പെട്ടുകൊണ്ട് വരാറുണ്ട്. നബിയെ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യാനായില്ലല്ലോ, ഞങ്ങളിനി എങ്ങനെയാണത് വീണ്ടെടുക്കേണ്ടത് എന്ന ചിന്ത. 63 വയസ്സ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം 8 മണിക്കൂർ ജോലിയുമാണെങ്കിൽ 43 കൊല്ലം അങ്ങനെ നഷ്ടമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ഭക്ഷണവും അനുബന്ധ ഓട്ടങ്ങളും കഴിഞ്ഞ് 63 വയസ്സുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബാക്കിയാകുന്നത് വെറും ഒരു 3 വർഷമാണ്. വളരെ കുറഞ്ഞ കാലമേ നമുക്ക് അമല് ചെയ്യാനുള്ളൂ. നമ്മുടെ 8 മണിക്കൂറത്തെ ജോലിയും നമ്മുടെ വിശ്രമവും. ഇന്നീല അഹ്തസിബു നൗമതി കമാ അഹ്തസിബു ഖൗമതി എന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ഞാൻ എന്റെ ഉറക്കവും എനിക്ക് അല്ലാഹു കൂലി തരുന്ന അമലാണെന്ന് ബോധത്തോടു കൂടെയാണ് ഉറങ്ങുന്നത്. ഇതുപോലെ ഞാൻ നിന്ന് നിസ്കരിക്കുമ്പോൾ എന്റെ നിസ്കാരത്തിന് അല്ലാഹു കൂലി തരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എന്റെ ഉറക്കത്തിനും അല്ലാഹു കൂലി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എങ്ങനെ? ആ ഉറക്കത്തിനൊരു നിയ്യത്ത് വേണം. ഞാൻ വിശ്രമിക്കുന്നത് അല്ലാഹു ഇബാദത്തിന് ശക്തി കിട്ടാനാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്തിന് ശക്തി കിട്ടാനാണ്. ജിമ്മിലേക്ക് നിങ്ങൾ പോകുന്നത് വെറുതെ ഷോ ഓഫ് ചെയ്യാനല്ല, ഇബാദത്തിന് ശക്തി ഉണ്ടാവാൻ. ജീവിതം മുഴുവനും ഇബാദത്താണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനുള്ള അനുസരണയാണ്. നാളെ പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ ഒരു നല്ല ലക്ഷ്യത്തോടു കൂടെ നമ്മൾ അങ്ങ് നീങ്ങുക. മരണമാസന്നമാകുമ്പോ അല്ലാഹുമ്മ റസ്ഖനി അൽ മീതത്തൽ ഹസന, മഹാനായ ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ ഇബ്നു അൽഅവാം അസ്മാ അബീ റളിയല്ലാഹു അൻഹയുടെ പേരക്കുട്ടിയുടെ മകൻ تابعيايا عمر رضي الله عنه الله نور دعاء چيدو اللهم ارزقني الميتة الحسنة اللهوے ഏറ്റവും നല്ല മരണം എനിക്ക് നൽകേണമേ. അവർ ചോദിച്ചു, എന്താണ് അൽമീതത്തുൽ ഹസന? قال ان يتوفاني ربي وانا ساجد, സുജൂദിൽ കിടന്ന് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. മഗ്രിബിനെ വാങ്ങി വിളിക്കുമ്പോൾ عمرو بن عبد الله തങ്ങളെ മുഹ്തദിറ മരണം മുന്നിൽ കണ്ടുകൊണ്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. യഹ്മിലൂനി, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഉഴുതുണ്ട്, നിങ്ങൾക്ക് എക്സ്ക്യൂസ് ഉണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാണ് ഈ സമയത്ത് പള്ളിയിൽ പോവുക? വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ പള്ളി കൊണ്ടുവരെ സങ്കല്പിച്ചു നോക്കി പറഞ്ഞു, അസ്മഉ ഹയ്യ അലൽ സ്വലാ വഹയ്യ അലൽ ഫലാഹി കൈഫ ലാ ഉജീബ്. അല്ലാഹു വിളിക്കുകയാണ്, ഹയ്യ അലൽ സ്വലാ, നിസ്കാരത്തിലേക്ക് വരേണമേ. ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരേണമേ എന്ന് അള്ളാഹു വിളിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഉത്തരം കൊടുക്കാതിരിക്കുന്നത്? രണ്ടാളുകളുടെ തോളിൽ ചാരി നിന്നുകൊണ്ട് നടക്കാൻ കഴിയാതെ വെച്ച് വെച്ച് സഖറാത്തിലേക്ക് പോകുന്ന മനുഷ്യനെ കൊണ്ടുപോയി മഹാനവറുകൾ ഇരുന്ന് നിസ്കരിച്ചു. മഗ്രിബിന്റെ അവസാനത്തെ സുജൂദിൽ തലവെച്ച് കിടന്നതാണ്, പിന്നെ എണീറ്റിട്ടില്ല. അതൊരു വലിയ മഹ്സൂദായ ഒരു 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 മരണമാണ്. നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി, നാഷണൽ മിഷന്റെ വിജയത്തിന് വേണ്ടി അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളൊക്കെ നമ്മുടെ ലിസ്റ്റ് കൊടുത്തിട്ടില്ലേ, ആ സ്ലിപ്പ് നിർബന്ധമായി നിങ്ങൾ ഏറ്റെടുക്കണം. അതിൽ ആവശ്യമായി ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം. ഈ പരിപാടിക്ക് വേണ്ടി നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടാവണം. എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഇൻഷാല്ലാ. നമ്മളൊന്ന് 3 സ്വലാത്ത് ജോലി ഇരുന്നാൽ കുറെ സമയം ഇരിക്കുന്നു, ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇരുന്നാൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. كيف يهدي الله قوما كفروا بعد إيمانهم كيف يهدي الله قوما كفروا بعد إيمانهم وشهدوا أن الرسول حق وجاءهم
البينات والله لا يهدي القوم الظالمين. അല്ലാഹു നീ ഞങ്ങളോട് ദേഷ്യപ്പെടരുതേ റബ്ബേ. മൂസ നബി അലൈഹിസ്സലാമിനോട് ഖളർ അലൈഹിസ്സലാം ഹാദാ ഫിറാഖു ബൈനി വബൈനിക് എന്ന് പറഞ്ഞു മൂന്ന് ചോദ്യം ചോദിച്ചപ്പോഴാണ്, മൂന്ന് തവണ ഖളർ അലൈഹിസ്സലാം പറഞ്ഞതിന് എതിര് ചെയ്തപ്പോഴാണ്. അല്ലാഹുവിനോട് നമ്മൾ എത്രയാണ് എതിര് ചെയ്യുന്നത്, എത്ര തവണയാണ്, എത്ര നേരമാണ് നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ആലോചനകളിൽ, നമ്മുടെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന വികാരങ്ങളിൽ ഒക്കെ അല്ലാഹു നമ്മളോട് ഹാദാ ഫിറാഖു ബൈനി വബൈനിക് എന്ന് പറഞ്ഞിരിക്കാനുള്ള സാധ്യത നമ്മൾ പേടിക്കണമെന്നാണ്. ഹസനുൽ ബസ്രി തങ്ങൾ പറയാം, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം കേൾക്കുമ്പോഴേ ആ മൂസാ നബിയും ഖിദ്ർ നബിയും പിരിഞ്ഞു പോന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് അല്ലാഹു ഹാദാ ഫിറാഖു ബൈനി വബൈനിക് എന്ന് പറഞ്ഞിരിക്കുമോ? അത് നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടത് ഒരൊറ്റ വിഷയത്തിലാണ്. ആ കഴിക്കരുത് എന്ന് പറഞ്ഞ പഴം ആ കനി ആ മരത്തിൽ നിന്ന് കഴിച്ചു എന്ന ഒരൊറ്റ കാരണമുണ്ട്, ഒന്നേ ചെയ്തിട്ടുള്ളൂ. നമ്മളെ അവന്റെ റഹ്മത്തിൽ നിന്ന് ഇറക്കി വിടുമോ എന്ന് നമ്മൾ പേടിക്കേണ്ട ഒരു സമയമാണ്. ഇതൊരു ആത്മവിചിന്തനമാണ്, ഒരു തിരിഞ്ഞു നോട്ടമാണ് നമ്മൾ നടത്തുന്നത്, ഒരു വീണ്ടു വിചാരമാണ്. നഷ്ടപ്പെട്ടു പോയതിനെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുമോ? ഇമാം നസാഇ റഹ്മത്തുള്ളാഹി അലൈഹി സുനനിൽ ബി ഇസ്നാദിൻ സഹീഹിൻ രേഖപ്പെടുത്തി അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് തങ്ങളാണ് വിഷയം പറയുന്നത്, മദീനക്കാരായ സ്വഹാബികളിൽ ഒരാൾ, ഒരു അൻസാരിയായ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരവസ്ഥയുണ്ടായി, മുർത്തദായി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് മനംമാറ്റമുണ്ടായി, ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം എന്ന ആഗ്രഹമുണ്ടായി. ദൈവനിഷേധം അതൊരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. മുസ്ലിമീങ്ങൾ ചിന്താപരമായി ആശയപരമായി വളരെ കരുതലോടെ യുക്തിബോധത്തോടുകൂടെ നീങ്ങേണ്ട ഒരു സമയമാണിത്. നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാഹു നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ. കാലുറച്ചു നിൽക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ് അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, കാന അക്സറു ദുആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കാലങ്ങളിൽ ഹബീബായ നബി തങ്ങളുടെ നിസ്കാരങ്ങളിൽ പുണ്യ നബി സുജൂദിൽ കിടന്ന് ദുആ ചെയ്യുമായിരുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കാറുണ്ടായിരുന്നത്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, അല്ലാഹുവേ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ ഖൽബിനെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തി തരണമേ. മുസർഫൽ ഖുലൂബ്, സർഫ് ഖൽബി അലാ തുഅതി, നന്മയിലേക്ക് ഇബാദത്തിലേക്ക് എന്റെ ഹൃദയത്തെ വഴിതിരിച്ചു വിടണമേ എന്ന് എപ്പോഴും പോകാൻ. നമ്മൾ വഴിതെറ്റി റൂട്ട് മാറിയത് നമുക്ക് തന്നെ തിരുവനന്തപുരം കുറെ കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂട്ട് മാറിപ്പോയിട്ടുണ്ടല്ലോ. അല്ലാഹുവിന്റെ മിനൽ ജാദ്ദത്തിൽ ബൈളാ, അല്ലാഹു നമ്മെ തറക്കന അലൽ മഹജ്ജത്തിൽ ബൈളാ ലൈലുഹാ കനഹാരിഹാ ലാ യസീഉ അൻഹാ ഇല്ലാ ഹാലിക്. പുണ്യ നബി തങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഉപേക്ഷിച്ചു പോയതെന്ന്, തറക്കന അലൽ മഹജ്ജത്തിൽ ബൈളാ, വളരെ വെളുവെളുത്ത വിശാലമായ ഒരു വഴിയിലേക്ക് നബി തങ്ങൾ നമ്മളാക്കി തന്നു. ഇതാ ഇതിലെ മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ, ഇനി പഴക്കണ്ട, റൈറ്റ് ടു ലെഫ്റ്റ് ഒന്നും പോവണ്ട, ഊട് വഴികളും ബൈപ്പാസ് ഒന്നും ഇല്ല, ഇത് തന്നെയാണ് മെയിൻ ഹൈവേ. തറക്കന അലൽ മഹജ്ജത്തിൽ ബൈളാ ലാ യസീഉ അൻഹാ ഇല്ലാ ഹാലിക്, നശിക്കണം എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അജലിയായ കിതാബിൽ എഴുതി വെക്കപ്പെട്ടവർക്ക് മാത്രമേ പിന്നെ പരാജയം സംഭവിക്കൂ എന്നാണ്. അൻസ്വാരിയായ ആ സ്വഹാബിക്ക് മനം മാറ്റമായി തുടങ്ങി, അല്ലാഹുവേ ഞാൻ ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ എന്തൊരു അപകടമാണ്, ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം. ധൈര്യമില്ല, തന്റെ കബീലക്കാരോട് വന്ന് പറഞ്ഞു, സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കണേ, എനിക്കിനി തൗബയുണ്ടോ, മുർത്തദ്ദായിരിക്കുന്നു, ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം, എന്നെ അല്ലാഹു സ്വീകരിക്കുമോ? ആ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് സൂറത്ത് ആലു ഇംറാനിലെ നമ്മൾ ആദ്യത്തിൽ ഓതി വെച്ച 86-ാമത്തെ ആയത്ത് മുതൽ 89-ാമത്തെ ആയത്ത് വരെയുള്ള ആയത്തുകൾ ഇറങ്ങുന്നത് ആ സ്വഹാബിയുടെ വിഷയത്തിന്റെ മറുപടിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറു ബഅദ ഈമാനിഹിം, വിശ്വാസം എന്താണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അല്ലാഹു ഇല്ലെന്ന് പറയുകയോ, വിശുദ്ധ ഖുർആൻ തെറ്റാണെന്ന് പറയുകയോ, പുണ്യ നബിയുടെ പേശത്തും അവിടുത്തെ നബുവത്തും
നിഷേധിക്കുകയോ ചെയ്ത ആളുകൾക്ക് എങ്ങനെയാണ് അല്ലാഹു മാർഗദർശനം നൽകുക? മനഃപൂർവ്വം നിഷേധിച്ചവരല്ലേ അവർ? അവരെ സാക്ഷ്യം വഹിച്ചവരുമാണ്. എന്നിട്ട് ദീനെന്ന് പുറത്തു പോയവർ, ഈ ദീന് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും അവർക്ക് വന്നു കഴിഞ്ഞുവല്ലോ. അങ്ങനെ അല്ലാഹുവിന് വേണ്ടെന്ന് പറഞ്ഞു പോയവർക്ക് എങ്ങനെ ഹിദായത്ത് ലഭിക്കാനാണ്? സ്വന്തം ശരീരങ്ങളോട് അതിക്രമം ചെയ്തവർക്ക്, തിന്മകളുടെ മാർഗം തിരഞ്ഞെടുത്തവർക്ക് അല്ലാഹു ഹിദായത്ത് കൊടുക്കുകയില്ല. മതനിഷേധത്തിന്റെ ഒരു അടിസ്ഥാന ചിന്തയാണ് ഖുർആനിൽ പറയുന്നത്. വാലിമീൻ, അക്രമം എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തോടുള്ള അക്രമം. എന്താണത്? അവർക്ക് കള്ളുടിക്കണം, അവർക്ക് ജെൻഡർ ന്യൂട്രലൈസ് വേണം, അവർക്ക് എല്ലാവരും മൃഗങ്ങളെ പോലെ ജീവിക്കണം. മൊറാലിറ്റി എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല, അതൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണ്, നമുക്ക് അങ്ങനെയൊന്നും ആലോചിക്കേണ്ട, എല്ലാ ആണും പെണ്ണും എല്ലാവർക്കും ഉള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള പച്ചയായ മൃഗവാദം പറയാ, അതാണ് വാലിം. അവർക്കൊന്നും അല്ല ഹിദായത്ത് കൊടുക്കൂല. സ്വന്തം ശരീരത്തിന് അടിമകളായില്ലേ? സ്വന്തം ശരീരത്തിന് തോന്നുന്നതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കെ, എന്നിട്ട് അല്ലാഹു ഹിദായത്ത് കൊടുക്കണമെന്ന് പറയേ? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ദൈവ നിഷേധം ചെയ്തവർക്ക് എന്താണ് കിട്ടുന്നത്? ഇവിടെ ചില സംഘടനകളുടെ സപ്പോർട്ട് കിട്ടും, അവർക്ക് കുറച്ച് ഫേസ്ബുക്ക് ലൈക്കും ഷെയറും കിട്ടിയേക്കാം. അങ്ങനെ വല്ല കമന്റ് ഒക്കെ പറയുമ്പോ ഉലൈക ജസാഉഹും അന്ന അലൈഹിം ലഅനത്തല്ലാഹി വൽ മലായിക, അല്ലാഹുവിന്റെയും അവന്റെ മലക്കുകളുടെയും ശാപം അവർക്കുണ്ട്. കഴിഞ്ഞില്ല. മുഴുവൻ ജനങ്ങളുടെയും ശാപമുണ്ട് അവർക്ക്. അത്ര വലിയ ഗുരുതരമായ പടുകുഴിയിലേക്കാണ് റബ്ബെ നിരീശ്വരവാദം കൊണ്ടെത്തിക്കുന്നത് എന്ന് ആലോചിക്കും. ശാശ്വതമായ ശിക്ഷയും അവരനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് അല്ലാഹു ഒരു കാര്യം പറയാൻ പോവുകയാണ്. അതാണ് ഈ സ്വഹാബിയുടെ വിഷയത്തിൽ അല്ലാഹുവിന്റെ പരിഹാരം. അല്ലാഹു നൽകുന്ന വിധി അതാണ്. ദൈവ നിഷേധത്തിലേക്ക് പോവുകയും എന്നാൽ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തവരൊഴികെ, അങ്ങനെ പറഞ്ഞു പോയിരുന്നു, അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയിരുന്നു. പക്ഷേ അല്ലാഹുവിലേക്ക് തിരിഞ്ഞു നടന്നു, റബ്ബേ ഞാൻ പറഞ്ഞത്, ഞാൻ കേട്ടതും എന്നെ വിശ്വസിപ്പിച്ചതും തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുകയും, ഇല്ലല്ലദീന തബു, അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും, മിം ബഅദി ദാലിക്, ഈ നിരീശ്വരവാദമൊക്കെ പറഞ്ഞു നടന്നതിന് ശേഷം, അസ്ലഹു, ഒരുപാട് നന്മകൾ കൊണ്ട് ജീവിതം സുഹൃദമാക്കുകയും ചെയ്തവർ തൗബ ചെയ്ത് മടങ്ങിയെന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയതിന് മുഴുവൻ പകരം പിന്നെ നന്മ ചെയ്യണം. നിസ്കാരം ഖളാ വീട്ടണം, ഇബാദത്തുകൾ ഖളാ വീട്ടണം, നിർബന്ധമായ ഇബാദത്തുകൾ മുഴുവൻ. വഅസ്ലഹു, ജീവിതത്തിൽ നന്മ ചെയ്യുകയും ചെയ്തവർ, ഫഇന്നല്ലാഹ ഗഫൂറു റഹീം, അങ്ങനെയാണെങ്കിൽ അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കും എന്ന് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു പുറത്തു നൽകട്ടെ. ആ സുഹാബി കലിമ ചൊല്ലുകയാണ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു വന്നു, ശുദ്ധ ഇസ്ലാമിലേക്ക് ചേരുകയാണ്, സുഹാബിയായിട്ട് തന്നെ മരണപ്പെടുകയും ചെയ്തു. ഇവിടെ ഒരു വിഷയം, അല്ലാഹു തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് തിരിച്ചു വരാനുള്ള വഴി തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരിക്കലും അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നില്ല എന്ന് നമ്മൾ അറിയണം. നൂറാളെ കൊന്നവന് അല്ലാഹു പുറത്തു കൊടുത്തു എന്ന് പറയുന്നത് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. നൂറാളെ കൊന്നവന് അല്ലാഹു പുറത്തു കൊടുത്തു എന്നത്, നമ്മളൊന്നും തീരെ മാപ്പ് ചെയ്യൂലല്ലോ. നമുക്ക് ആർക്കും ശത്രുത എന്ന് വലിയൊരു ഇഷ്ടമുള്ള കാര്യം, എല്ലാവരും ശത്രുക്കളായി കാണുക, എല്ലാവരെയും വിട്ടു നിർത്തുക, എല്ലാവരെയും മാറ്റി നിർത്തുക, അല്ലെങ്കിൽ വെറുപ്പോടുകൂടെ നോക്കുക. തെറ്റ് ചെയ്തവർക്കല്ലാതെ ആർക്കാണ് തൗബ? തൗബയെ കുറിച്ച് എത്രയാണ് ഖുർആൻ ചർച്ച ചെയ്യുന്നത്? ഒരു മനുഷ്യൻ തൗബ ചെയ്യുകയാണെങ്കിൽ, പശ്ചാത്തപിക്കുകയാണെങ്കിൽ അവർക്കല്ലേ തൗബ? ബാബു തൗബ എന്തിനാണ്? തെറ്റ് ചെയ്തവർക്കുള്ളതാണ്, തെറ്റ് ചെയ്യാത്തവർക്ക് എന്തിനാ തൗബ? അപ്പൊ തെറ്റ് സംഭവിക്കുന്നുണ്ട് മനുഷ്യനെ, തെറ്റ് സംഭവിക്കുന്നതല്ല വിഷയം. കുല്ലു ബിനി ആദമ ഖത്വാ, അവരിൽ ഏറ്റവും നല്ലവർ തെറ്റ് ചെയ്യുന്ന ആദം നബിയുടെ മക്കളിൽ ഏറ്റവും നല്ലവർ അത്തവാബൂൻ,
തെറ്റുകൾക്ക് പിറകെ തൗബ ചെയ്ത് മടങ്ങുന്നവരാൻ അല്ലാഹു റബ്ബിന്റെ റഹ്മത്തിന്റെ കരങ്ങൾ നിവർത്തിവെച്ച് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മജ്‌ലിസുൽ ഇൽമിൽ നിന്ന് നമ്മൾ ഇവിടെ പറയുമ്പോൾ നമ്മൾ ഇന്ന് എഴുന്നേറ്റ് പോകുമ്പോഴേക്കും അല്ലാഹുവിന്റെ മലക്കുകളുടെ പരിശുദ്ധമായ ജിഹകളിലൂടെ കൂമൂ മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ എഴുന്നേറ്റോളൂ, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന് അല്ലാഹുവിന്റെ മലക്കുകളാൽ പറയപ്പെടണം. അല്ലാഹു അങ്ങനത്തെ ഒരു മജ്‌ലിസായി മജ്‌ലിസിനെ മാറ്റിത്തരട്ടെ. ഇന്നലില്ലാഹി മലായികതൻ യൽതമിസൂന അഹ്ല ദിക്ർ, അല്ലാഹുവിനെ ഓർക്കുന്ന സദസ്സുകളെ നോക്കി നടക്കുന്ന മലക്കുകൾ അല്ലാഹുവിനുണ്ട്. അതുകൊണ്ട് റബ്ബിനെ സാക്ഷി നിർത്തി പറയാം, ഈ സദസ്സിൽ നമ്മളോടുകൂടെ അല്ലാഹുവിന്റെ മലക്കുകൾ സന്നിഹിതരാണ്. നമ്മൾ അവരെ കാണുന്നില്ല, അവർക്ക് നമ്മളെ കാണാം. അല്ലാഹുവിന്റെ മലക്കുകൾ ഈ സദസ്സിന് സാക്ഷിയാണ്. അല്ലാഹ് എന്ന് പറയപ്പെടുന്നിടത്ത് അല്ലാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ ആലിമീങ്ങളാണ് ഇരിക്കുന്നത്, സാധുമാരാണ്, പണ്ഡിതന്മാരാണ്, ഉലമാ സാദാത്തുകൾ, അവരുടെ സാന്നിധ്യങ്ങളിൽ മലക്കുകളുണ്ട്. മുഅ്മിനീങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, സാധാരണക്കാർ, ദീനിന്റെ ഹാദിമീങ്ങളാണ് നമ്മുടെ വിഖായ വളണ്ടിയേഴ്സ്, എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ, സമസ്തയുടെ മുഹിബ്ബീങ്ങൾ, ഇവരൊക്കെ ദീനിന്റെ ഹാദിമീങ്ങളാണ്. അവരുടെ സാന്നിധ്യങ്ങളിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറയട്ടെ, ഫഇദാ വജദു ഖൗമൻ യദ്കുറൂനല്ലാഹ തനാദൂ, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സദസ്സോ ഒരു മജ്ലിസോ അള്ളാഹുവിന്റെ മലക്കുകൾ കണ്ടെത്തുമ്പോ തനാദോ അവരെ വിളിച്ചു പറയും, ഹലുമു ഇലാ ഹാജതികും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ. അതുകൊണ്ട് കൽബിൽ പ്രാർത്ഥനയോടുകൂടെ ഇരിക്കാം, ഗഫലത്തായിട്ടിരിക്കരുത്, ഗഫലത്തായിട്ട് അശ്രദ്ധമായിട്ടിരിക്കരുത്. ഹലുമു ഹാജത്തക്കും, ഒരുപാട് ഹാജത്തില്ലേ കൽബില്, മക്കൾ പഠിക്കണം, മക്കൾ നന്നാവണം, കുട്ടനെ കെട്ടിക്കണം, വീട് വേണം, കടം വീടണം, ഒക്കെ ദുന്യാവാട്ട വലിയ ആഗ്രഹം വേണ്ടത്. അല്ലാഹുവിന്റെ റിളാ വറിദ്വാനും മിനല്ലാഹി അക്ബർ, അതിലും വലിയ സംഭവമില്ല. അല്ലാഹുവിന്റെ പൊരുത്തം എനിക്ക് വേണം പഠിച്ചവനെ. ഇത് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സദസ്സ് മുഴുവൻ അല്ലാഹുവിന്റെ മലക്കുകൾ ചോദിക്കുകയാണ്, ഹലുമു ഇലാ ഹാജതികും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ ചൊല്ലാൻ മലക്കുകൾ കൂടെ ഇരിക്കുന്ന സദസ്സുകളാണിത്. സ്വാഗതങ്ങൾ പറയുമായിരുന്നു, മജ്‌ലിസൻ വാഹിദുൻ മിൻ മജാലിസിൽ ഇൽമി തുകഫിറു 70 മജ്‌ലിസൻ മിൻ മജാലിസിൽ ലഹ്വി വൽ ലഗ്വ്, അനാവശ്യമായ സദസ്സുകളിൽ നിങ്ങൾ ചെന്നിരുന്ന 70 സദസ്സുകൾക്ക് പ്രായശ്ചിത്തമാണത്രേ, അത് മുഴുവൻ പൊറുക്കാൻ കാരണമാണ് മജ്‌ലിസുൽ ഇൽമിൽ ഒന്ന് ഒരു മജ്‌ലിസ്. അങ്ങനത്തെ മജ്‌ലിസായി മജ്‌ലിസിനെ റബ്ബ് മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫയഹ്ഫൂനഹും ബിഅജ്നിഹതിഹിം, മലക്കുകളുടെ ചിറകുകളാൽ അവർ നമ്മളെ കൂട്ടിപ്പിടിക്കുന്നുണ്ട് മലക്കുകൾ. അതുകൊണ്ടാണ് ഇൽമിന്റെ മജ്‌ലിസിൽ ഇരിക്കുമ്പോൾ വല്ലാത്ത ഒരു സമാധാനത്തിലാണ് നമ്മൾ എഴുന്നേൽക്കുക. ആ മജ്‌ലിസ് കഴിയുമ്പോൾ എന്ത് എത്ര പെട്ടെന്ന് കഴിഞ്ഞോ, കുറച്ചും കൂടെ നീണ്ടുപോയിക്കൂടായിരുന്നോ എന്ന് കൽബ് കൊണ്ട് തോന്നുകയും ഒരു കോരിത്തെരിപ്പും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന അത് മലക്കുകളുടെ ഒരു സാന്നിധ്യത്തിന്റെ പ്രത്യേകതയാണ്. അവരെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോയി പറയും, അള്ളാഹുവിനോട് പറയും, വിഷയങ്ങൾ അവതരിപ്പിക്കും. അള്ളാഹു അവർക്ക് സാക്ഷിയായി, സ്വർഗവാസികളെ മുഴുവൻ അള്ളാഹുവിന്റെ മലക്കുകളെ മുഴുവൻ സാക്ഷിയായിട്ട് അള്ളാഹു പറയും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പൊ പറയും, വേറെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നല്ലോ റബ്ബെ, അയാൾ ഇത് കേൾക്കാൻ വന്നതല്ല, അയാൾ അവിടെ അങ്ങനെ നിരൂപിക്കാൻ വന്നത്, എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ക്ലിപ്പുണ്ടാക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചു വന്ന. അപ്പൊ മൂപ്പരോ കടക്കട്ടെ, മൂപ്പർക്കും പുറത്തു കൊടുത്തിട്ടുണ്ട്. എന്തേ, നല്ല മനുഷ്യന്മാരുടെ കൂടെ വന്നിരുന്നതല്ലേ. ഹുമുൽ ഖൗമുല യഷ്ഖാ ജലീസുഹും, ആ ഒരു സമൂഹം അവരുടെ കൂടെ ഇരിക്കുന്ന ആള് പോലും പരാജയപ്പെടൂല. അല്ലെ, പിന്നെ കടല വിൽക്കാൻ വേണ്ടി വന്നതാ, ജ്യൂസ് വിൽക്കാൻ വേണ്ടി, വെള്ളം വിൽക്കാൻ വേണ്ടി വന്നതാ, അത് കച്ചവട ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആള് പോലും വെറുതെ ആവൂല. അല്ലാഹു അങ്ങനത്തെ മജ്‌ലിസാക്കി മാറ്റിത്തരട്ടെ. വിശുദ്ധ റമദാൻ വരികയാണ്. സംസ്കാരം നഷ്ടപ്പെട്ടാൽ സംസ്കാരം വീണ്ടെടുക്കണം. ദുനിയാവ് നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കൽ ആഖിറത്തിന്റെ വിഷയമുണ്ട്. അങ്ങനെ ദുനിയാവിന്റെ നഷ്ടം വീണ്ടെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിന്റെ വിഷയം ഓർമ്മിപ്പിക്കും, അപ്പോഴാണ് അതിന് പരിഹാരം ഉണ്ടാവുക. ഒരു സ്റ്റേറ്റ്മെന്റ് പറയാറുണ്ട്, എങ്ങനെ, ദീനിൽ നമ്മളെക്കാളും ദീനിന് സേവനം ചെയ്യുന്ന ആളുകളെ നോക്കിയിട്ട് പറയണം, പഠിച്ചോനെ എനിക്ക് അയാളെ പോലെ ആവാൻ പറ്റിയിട്ടില്ലല്ലോ. ദുന്യാവിന്റെ വിഷയം പൈസയും സൗകര്യങ്ങളും വീടും വാഹനവും ദുന്യാവും പത്രാസൊക്കെ നോക്കുമ്പോഴേ നമ്മുടെ അത്ര പോലും ഇല്ലാത്തവരിലേക്കാണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവർ അല്ലാഹുവിന് സാക്കിറാണ്, സ്വാബിറാണ്, അവർക്ക് ക്ഷമയുണ്ട്, ശുക്രുണ്ട്. ദീനിന്റെ വിഷയത്തിൽ താഴേക്കാ നോക്കുന്നത്, ഞാൻ അവനെ കാണാൻ ഉഷാറാണല്ലോ, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, അത്രേ ആലോചിക്കുന്നുള്ളൂ. ദുനിയാവിന്റെ വിഷയത്തിൽ മേലേക്ക് നോക്കുന്നു, ആഖിറത്തിന്റെ വിഷയത്തിൽ താഴേക്ക് നോക്കുന്നു. അങ്ങനത്തെ ഒരാൾക്ക് ഒരിക്കലും ഷാക്കിറും സ്വാബിറും ആകാൻ കഴിയില്ല. ഇത് രണ്ടുമാണെങ്കിലേ രക്ഷപ്പെടാൻ കഴിയൂ.
ക്ഷമിക്കണം, പിന്നെ അള്ളാഹു ശുക്രും ചെയ്യണം. ചില നഷ്ടങ്ങളെ അള്ളാഹു ചാല പരിഹരിക്കുന്ന ഒരു രീതിയുണ്ട്. ഉഹദ് യുദ്ധത്തിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ഒരു ആയത്തുണ്ട്, സൂറത്ത് ആലി ഇംറാൻ 153-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ تصعدون ولا تلوون على أحد والرسول يدعوكم في أخراكم فأثابكم غما بغم لكي لا تحزنوا على ما فاتكم ولا ما أصابكم والله خبير بما تعملون. ഉഹദ് യുദ്ധം ആദ്യത്തിൽ പരാജയം സംഭവിച്ചുവല്ലോ. ജബലുർ റുമാത്തിൽ നിൽക്കുന്ന സഹാബിമാരോട് ഞാൻ പറയാതെ നിങ്ങൾ ഇറങ്ങി വരരുതേ എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബിമാർ അവിടെ ഇജ്തിഹാദ് ചെയ്തു, നബി തങ്ങൾ തിരക്ക് പിടിച്ചതാവാം, തങ്ങൾ മറന്നുപോയതാകാം, യുദ്ധം അവസാനിച്ചിട്ടുണ്ടാകുമല്ലോ എന്ന് അവർ ഇജ്തിഹാദ് ചെയ്ത് അവരെങ്ങനെ ആ വിഷയം ഗഹനം ചെയ്തവർക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അവർ ഇറങ്ങി വന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കവാലറി വന്നു. അവര് കുതിരപ്പടയാണ് ഹോഴ്സ്മൻ. അവര് പടയോട്ടം നടത്തി സ്വഹാബികൾക്കിടയിലേക്ക് ഇരച്ചു കയറിയതിനു ശേഷമാണ് 70 മഹാന്മാരായ സ്വഹാബിമാർ ഷഹീദാവുന്നത്. യുദ്ധം പരാജയപ്പെട്ടു. വിശുദ്ധ ഖുർആൻ പറയട്ടെ, والرسول يدعوكم في اخراكم സഹാബിമാർ ചിന്ന ചിതറയോട് ഈ നേരത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാവൽ നൽകാൻ വേണ്ടി സഹാബിമാരിൽ വിരലെണ്ണാവുന്ന ആളുകൾ ഹബീബിന്റെ ചുറ്റും കൂടി നിന്ന ഒരു നേരമുണ്ട്. അമ്പ് വരികയാണ് ഹബീബിനെ തേടിയിട്ട്. കുന്തമുനകൾ വരുന്നു, അതെല്ലാം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഹബീബായ നബി തങ്ങൾക്ക് സുരക്ഷ കൊടുത്ത മഹാനുണ്ട്, മഹാന്മാരായ സഹാബിമാരുണ്ട്. അനസ് ഇബ്നു നദ്ർ തങ്ങളെ പോലെ, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഹബീബിന് പരിരക്ഷ കൊടുത്തതാണ്. സമാനീന 70 ജർഹത്തിൻ മുറിവുകളും കുത്തുകളുമായിട്ട് ശരീരത്തിൽ മുറിവ് പറ്റി ഷഹീദായ സഹാബിയാണ് സഅദ് ഇബ്നു മഹാനായ അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു അൻഹു. വിശുദ്ധ ഖുർആൻ പറയട്ടെ, ഫഅസാബകും ഗമ്മം ബിഗം, നിങ്ങൾക്ക് രണ്ട് ടെൻഷൻ അല്ലാഹു അവിടെ തന്നു. രണ്ട് ടെൻഷൻ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആദ്യത്തെ ഗമ്മ് യുദ്ധം പരാജയപ്പെട്ടു, ഗനീമത്ത് കിട്ടിയിട്ടില്ല, യുദ്ധം പരാജയമാണ്, വിജയമായിട്ടില്ല എന്ന ടെൻഷൻ. ഒരു സങ്കടത്തിന് പകരം മറ്റൊരു സങ്കടം അള്ളാഹു നൽകി. ആ രണ്ടാമത്തെ സങ്കടമാണ് പുണ്യനബി തങ്ങൾ വഫാത്തായി എന്നൊരു കിംവദന്തി യുദ്ധത്തിൽ പരന്നു. ഒരു റൂമർ പരന്നു, റസൂലുള്ളാഹി തങ്ങൾ വധിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണത് സംഭവിക്കുക? വല്ലാഹു യഅസിമുക മിനന്നാസ്, നബിയേ ഒരു മനുഷ്യനും അങ്ങയെ കൊല്ലാൻ കഴിയില്ല, മനുഷ്യരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് ഖുർആൻ നബി തങ്ങൾക്ക് കൊടുത്ത ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് 11 മർഡർ അറ്റംപ്റ്റുകൾ ഹബീബായ നബി തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. 11 കൊലപാതക ശ്രമങ്ങൾ ഉണ്ടായി നബി തങ്ങൾക്കെതിരെ. എത്ര? ഒന്നല്ല, 11 തവണ ഹബീബിനെ കൊല്ലാൻ അവർക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നബി തങ്ങളെ വധിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? He was a man not to be killed. ഹബീബായ നബി തങ്ങളുടെ ഒരു മിഷൻ ഉണ്ട്, നബി തങ്ങളുടെ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം പൂർത്തിയായിട്ട് വേണം നബി തങ്ങൾക്ക് വഫാത്താകാൻ. നബിയെ അങ്ങയെ വധിക്കാൻ വരുന്ന മനുഷ്യരുടെ കൈകളിൽ നിന്ന് അവരുടെ വിഷയം അല്ല കൈകാര്യം ചെയ്യും. നബിയേ നിങ്ങളെ തൊടാൻ അവർക്ക് കഴിയില്ല. 11 വധശ്രമങ്ങൾ ഉണ്ടായല്ലോ. ഹബീബായ നബി തങ്ങളെ സംബന്ധിച്ച് അവർ പറഞ്ഞു, നബി തങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. സ്വഹാബികൾക്കുണ്ടായ ഏറ്റവും വലിയ സങ്കടം, മുഹദിൽ ഉണ്ടായ സങ്കടം അതായിരുന്നു. അതിന്റെ നിജസ്ഥിതി അറിയാൻ പറ്റുന്നില്ല. തങ്ങൾ വഫാത്തായോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണിതൊക്കെ? തങ്ങൾ പോയാൽ പിന്നെ കഴിഞ്ഞില്ലേ? തങ്ങളില്ലെങ്കിൽ അവർക്ക് ഊർജമുണ്ടോ? തങ്ങളില്ലെങ്കിൽ അവർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? നമ്മുടെ സാദാത്തുകൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. മഹാന്മാരായ സംസ്കൃതിയിലെ ജമീഅത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിത ശിരോമണികൾ, അവരുടെയൊക്കെ നേതൃത്വം അല്ലാഹു അല്ലാഹുവിന്റെ സംരക്ഷണത്തിലാക്കി കൊടുക്കട്ടെ, നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ സയ്യിദ് കുമ്പോൾ കുഞ്ഞിക്കോയത്തങ്ങൾ അവർ നമ്മുടെ ഈ സദസ്സിന് 2-3 തവണ ഈ വഴിക്ക് ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു ഇവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞു. അല്ലാഹു മഹാനവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അതൊരു വല്ലാത്ത മാണിക്യമാണ്. തങ്ങളില്ലെങ്കിൽ, കുഞ്ഞുക്കോയ തങ്ങളില്ലെങ്കിൽ, എനിക്ക് തോന്നുന്നു ആ കുമ്പോൾ കുടുംബത്തിന്റെ തന്നെ ഏറ്റവും വലിയ വെളിച്ചം, ഏറ്റവും വലിയ
തങ്ങളുടെ സാന്നിധ്യമില്ലാത്ത ആ ഒരു ഇടം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവിടെ ഒരു മദീനയുടെ പ്രതീതിയുള്ള ഒരു മസ്ജിദുൻ നബവിയുടെ അതേ രൂപമുള്ള അതേ കുബ്ബയും മുനാരവും അവിടെ ഒരുങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു നേതൃത്വം, തങ്ങളുടെ ഒരു ഇടപെടൽ, നമ്മുടെ മഹല്ലുകളിലൊക്കെ ഒരുപാട് പരിസരങ്ങൾ പ്രദേശങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിടത്ത് മഹാനായി തങ്ങളുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അത് വലിയ തൗഫീഖാണ്. തങ്ങൾ അതിനൊരു പരിഹാരം പറയുന്നു, ആ പരിഹാരം ഇരു കൂട്ടരും അംഗീകരിക്കുന്നു, നിരുപാധികം. അങ്ങനത്തെ ഒരു ഒരു അച്ചടക്കം ഈ ഉമ്മത്തിനുണ്ടെങ്കിൽ, നമ്മുടെ ഉലമാ നമ്മുടെ സാദാത്തിയങ്ങൾ പറയുന്നത് അത് അനുസരിക്കുക, സംഅൻ വതാഅ. അത് രാജാക്കന്മാർക്ക് മാത്രമല്ല ഹദീസ് അല്ലത്, ഈ ഉമ്മത്തിന്റെ ഉമൂറുകളൊക്കെ ആരുടെയൊക്കെ കൈകളിലാണോ അവർക്കൊരു തോഴച്ച് ഈ ആമ്മത്തുന്നാസ് പൊതുജനങ്ങളുടെ ബാധ്യതയാണ്. അള്ളാഹു അങ്ങനത്തെ ഒരു അച്ചടക്കവും ഒരു അതിഥിയും ഈ ഉമ്മത്തിന് എഴുതാൻ പറ്റുന്നവനൊക്കെ എഴുതാം, ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടാക്കി എഴുതൂടെ. ഇങ്ങനെ എഴുതാൻ തിരിഞ്ഞാൽ അവിടെ നിറയും എന്നതിനപ്പുറം അക്കൗണ്ട് കാലിയാവും. സ്വന്തം അക്കൗണ്ട് ഉണ്ടല്ലോ, അത് കാലിയായിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നന്മ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യുന്നവരെ ചെയ്യാൻ അനുവദിക്കുക, അത്രയെങ്കിലും ചെയ്യാലോ. മടുപ്പിക്കുന്ന, വെറുപ്പിക്കുന്ന, നന്മകളെ കെടുത്തിക്കളയുന്ന അത്തരം എഴുത്തുകളൊക്കെ നാട്ടിലും ഗൾഫ് നാടിലൊക്കെ ഇരുന്നു കൊണ്ട് എഴുതുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അല്ലാഹുവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ദുആയിരിക്കാം. എന്തൊരു വലിയ നഷ്ടം, റമദാനല്ലേ വരുന്നത്, ഈ നാഷണൽ മിഷൻ ഇതിന്റെയൊക്കെ ത്യാഗം എത്രയാണ്. നാളെ ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു പോസ്റ്റ് ഇടുകയാണ്, നാഷണൽ മിഷനിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും മനുഷ്യന്മാർ ചെയ്തിട്ട് മിസ്റ്റേക്ക് ഉണ്ടാവില്ലേ, ആ മിസ്റ്റേക്കുകൾ തിരുത്തിയിട്ട് മുന്നോട്ട് പോകണം. ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് വലിയൊരു പ്രസ്ഥാനത്തിന്റെ തളർത്തില്ലാതെ ആക്കുകയാണോ, അങ്ങനെയാണോ നമ്മൾ എഴുതേണ്ടത്, അങ്ങനെയാണോ പറയേണ്ടത്? തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക, നമ്മളൊന്നും മലക്കുകളല്ല, എല്ലാവർക്കും തെറ്റുപറ്റ തെറ്റുപറ്റുന്നത് അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, തെറ്റു തിരുത്തുക എന്നല്ലാതെ. സമസ്തയിലെ ജമീഅത്തുൽ ഉലമ തന്നെ, മഹാന്മാരായ ശംസുൽ ഉലമയും കണ്ണിയത്തു സാദും റഹിമഹുമുല്ലാഹു റഹ്മത്തൻ വാസിഅ, വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്ന് ആ ഒരു പുണ്യം സ്വീകരിച്ചു തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം, നമ്മളൊക്കെ മനുഷ്യരാണ്, ഒരു പ്രസ്ഥാനത്തെ ഒരിക്കലും തളർത്തുകയോ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്. തെറ്റുകൾ തിരുത്തിയിട്ട് സ്വമേധയാ തിരുത്തുന്നത്, സ്വോദ്ദേശപരമായിട്ട് ഉണർത്തുന്നത്, അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്നല്ലാതെ ഒരു തെറ്റ് സംഭവിച്ചു, എന്തെങ്കിലും ഒരു ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്ഥാനത്തെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കാണോ? ഇതൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്താൻ എത്ര ആയിരം ആളുകളുടെ വിയർപ്പും ചോരയും അധ്വാനവും ഉറക്കമൊഴിക്കലും തൊണ്ടയും ശബ്ദവും കായ്ബലവും എന്തെല്ലാം ത്യാഗങ്ങളുടെ ഫലമാണ് ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നത്. നശിപ്പിക്കാൻ അത്ര എളുപ്പമാണല്ലേ, ഒറ്റ പണിയില്ലല്ലോ, രണ്ടൊരു പോസ്റ്റ് ഇട്ടാൽ മതി, ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഇടുന്ന ആൾക്കാരൊക്കെ മുജ്തഹിദീങ്ങളെ ഇമാമാരെന്നാ തോന്നുന്നത്, അവരുടെ ഇജ്തിഹാദ് മാത്രമേ ശരിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ തെറ്റാണ്. ദയവ് ചെയ്ത് ലാ തകൂനു മഖാലിഖ ലിൽഖൈർ വമഫാതിഹ ലിശ്ശർ, ഷർറിന്റെ താക്കോലുകളും നന്മയുടെ പൂട്ടുകളുമായി മാറരുത്. ആവേണ്ടത് മഫാതിഹ ലിൽഖൈർ വമഖാലിഖ ലിശ്ശർ, തിന്മയെ പൂട്ടിവെക്കാനും നന്മയെ തുറക്കാനും. കള്ളുടിക്കുന്ന മനുഷ്യൻ അവരെ പറ്റി എഴുതേ, മയക്കുമരുന്ന് ലഹരി കൊണ്ട് നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും മുഅല്ലിമീങ്ങളും ആലിമീങ്ങളും മഹല്ല് സംവിധാനങ്ങളുമായി മനോഹരമായി ദീനിന്റെ വഴിയിലാണ് പോകുന്നത്, ഇതിന് കലക്കരുത്. സമൂഹത്തിൽ വഴിതെറ്റിപ്പോകുന്ന ആളുകൾ യുക്തിവാദത്തിലേക്ക് പോകും, അവർക്ക് വേണ്ടി എഴുത്. നിങ്ങളുടെ ഊർജം അവിടെ ചെലവഴിക്കുക. കള്ളുകുടിയന്മാര് വ്യഭിചാരികളുമായി പോകുന്നുണ്ട് നമ്മുടെ നാടുകളിൽ, നമ്മുടെ ചെറുപ്പക്കാർ, അതിനുവേണ്ടി എഴുത്. അവർക്ക് വേണ്ടി ശബ്ദിക്ക്, അവർക്ക് വേണ്ടി അവരുടെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്ക്. ഒരു വഴിയിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹത്തെ വസ്വാസുണ്ടാക്കി ഫിത്നയാക്കി നന്മയെ പൂട്ടുന്നൊരു സംവിധാനം അള്ളാഹു ഒരിക്കലും അവരുടെ പരിശ്രമങ്ങളെ വിജയിപ്പിക്കില്ല എന്ന് ഉറപ്പാണ്. റഹ്മാനായ റബ്ബ്, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കരങ്ങളാൽ സ്ഥാപിതമായ പ്രസ്ഥാനത്തെ അള്ളാഹു സംരക്ഷിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തെ സംരക്ഷിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. റബ്ബ് തആല അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ കനഫിലും ഹിമായത്തിലുമായിട്ട് അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഫാതിഹുൽ ഖൈർ അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. പുണ്യനിബിധങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞപ്പോഴാണ് സ്വഹാബികൾക്ക് സങ്കടത്തിന് മേൽ സങ്കടം വന്നത്. അതിനെയാണ് ഒരു സങ്കടത്തിന് പകരം മറ്റൊരു സങ്കടം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ട് അള്ളാഹു നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തന്നുവല്ലോ എന്നാണ് പറയുന്നത്. ഒരു സങ്കടത്തിന് പകരം വേറൊരു സങ്കടം തന്ന അല്ലാഹു ഒരു നഷ്ടത്തെ പരിഹരിച്ചു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാ, ഞങ്ങൾക്ക് രണ്ട് സങ്കടമാണുണ്ടായത്, ഒന്ന് ഉഹദ് യുദ്ധം പരാജയമായി, രണ്ട് പുണ്യനബി വഫാത്തായി എന്നൊരു വിഷയം.
അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന കിംവദന്തി ഉണ്ടാവുകയും ഞങ്ങൾ ഭയങ്കരമായ സങ്കടത്തിലായി തകർന്നുപോയി. പുണ്യ നബി ഇല്ലെങ്കിൽ പിന്നെ എന്ത്? ഹബീബായ റസൂൽ ഇല്ലെങ്കിൽ പിന്നെന്ത് മദീന? പുണ്യ നബി തങ്ങളില്ലെങ്കിൽ ഈ സ്വഹാബികൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? മദീനയുടെ ഒരു അവസ്ഥയുണ്ട്, ഇൻഷാല്ലാ വഴിയെ പറയാം. അബൂ ദുഐബുൽ ഹുദലി മദീനയിലേക്ക് വരുമ്പോൾ കണ്ട അനുഭവമുണ്ട്. ഹബീബായ നബി തങ്ങളുടെ സഹാബിമാർ തളർന്നിരിക്കുകയാണ്. ഒരു സങ്കടം കഴിഞ്ഞ് രണ്ടാമത്തെ സങ്കടം നബി വഫാത്തായി എന്ന് ആ രണ്ടാമത്തെ സങ്കടത്തിലൂടെ അല്ലാഹു സഹാബികൾക്ക് മനസ്സമാധാനമാണ് കൊടുത്തത് എന്നാണ് ആയത്ത് പറയുന്നത്. ഖുർആൻ പറയുന്നത് ആ രണ്ടാമത്തെ സങ്കടം സഹാബികൾക്ക് സന്തോഷത്തിന് കാരണമായി. എങ്ങനെ എങ്ങനെ കാരണമായി? തങ്ങൾ വഫാത്തായി എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ്, ഇല്ല ഹബീബ് ജീവിച്ചിരിപ്പുണ്ട്. ചില സ്വപ്നം കാണുമ്പോൾ ഉണർന്ന ഒരു സമാധാനം വരാം. പേടിച്ച് ഓടി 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 നായ പിന്നാലെ കൂടുന്നുണ്ടാവും, അല്ലെ കുഴിയോ കിണറോ മുമ്പിലുണ്ടാവും. ഓടാനും പറ്റുന്നില്ല, ഒച്ചവെക്കാനും പറ്റുന്നില്ല, വിയർത്ത് കുളിച്ച് കണ്ണ് തുറന്ന് ഞാൻ സ്വപ്നമായിരുന്നല്ലേ രക്ഷപ്പെട്ടത്. സ്വഹാബിമാർക്ക് അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായില്ല എന്ന് നബി തങ്ങളുടെ വിഷയത്തിൽ ഹഖീഖത്ത് ബോധ്യപ്പെട്ടപ്പോൾ അവരുടെ ആദ്യത്തെ സങ്കടം മറന്നുപോയി. ആദ്യത്തേത് ദുനിയാവാണ്, യുദ്ധമാണ്, ഗനീമത്താണ്, യുദ്ധത്തിന്റെ വിജയം, അതൊന്നും സാരില്ല, ഹബീബ് ജീവിച്ചിരിപ്പുണ്ടല്ലോ. അല്ലാഹു തആല ദുന്യവിയായ ഒരു സങ്കടത്തെ ദീനിയായ ഒരു വിഷയം കൊണ്ട് പരിഹരിച്ചു. അതാണ് ഫഅസാബകും ഗമ്മം ബിഗമ്മ്. എന്തിനാണെന്നറിയോ? ലികൈലാ തഹസനൂ അലാ മാ ഫാതകും, നിങ്ങൾക്ക് നഷ്ടമായ യുദ്ധത്തിന്റെ വിജയമോർത്ത് നിങ്ങൾ സങ്കടപ്പെടണ്ട. വലാമാ അസാബകും, നിങ്ങളിൽ 70 ആളുകൾ ഷഹീദായിട്ടുണ്ട്, യുദ്ധം പരാജയമാണ്, അതിൽ സങ്കടപ്പെടരുത്. ഇത് ഖദറല്ലാഹു വമാ ഷാ ഫഅൽ, ഇത് അല്ലാഹു തീരുമാനിച്ചതാണ്, അവൻ തീരുമാനിക്കുന്നതാണ് നടക്കുന്നത്. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അല്ലാഹു അറിയുന്നവനാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അല്ലാഹു അറിയുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിമാർക്ക് അല്ലാഹു നൽകുന്ന സങ്കടം, ഒരു സങ്കടത്തെ അല്ലാഹു തആല മറ്റൊരു സങ്കടം കൊണ്ട് മൂടി വെച്ചോ. അപ്പോൾ ആദ്യത്തെ സങ്കടം അവർക്ക് ഇല്ലായ്മ, അതില്ലാതെ പോയി. ഹബീബ് ജീവിച്ചിരിപ്പുണ്ടല്ലോ. ലികൈലാ തഹസനൂ, അങ്ങനെയാണ് ചില വിഷയങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ചില മാനസിക വിഷമങ്ങൾ. നമ്മുടെ സമൂഹത്തിന്റെ വിഷയത്തിലാവട്ടെ, ഇപ്പൊ ഇലക്ഷൻ വരാൻ വേണ്ടി പോവാ, കർണാടകയിലൊക്കെ മതേതര കക്ഷികൾക്ക് വിജയം കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടെ നമ്മൾ അടിപിടിയും അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരാൻ നോക്കിയാൽ പിന്നെ നിലവിളിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണിത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ രാജ്യത്തെ, ഈ ഉമ്മത്തിന്, ഉമ്മത്തിനോട് റഹ്മത്ത് ചെയ്യുന്ന, ഈ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്ന നല്ല മനുഷ്യരുടെ കൈകളിൽ അല്ലാഹു ഈ രാജ്യത്തിന്റെ ഭരണം അല്ലാഹു ഏൽപ്പിക്കട്ടെ. നമ്മുടെ സ്റ്റേറ്റിന്റെ, നമ്മുടെ പരിസരങ്ങളിലൊക്കെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ വരണം. നമ്മൾ അനുഭവിക്കുന്ന ഈ സങ്കടത്തിന് അല്ലാഹു വലിയൊരു പരിഹാരം ഇതിന്റെ വഴിയിലൂടെ കാണിച്ചു തരുമെന്ന്. ഈ സങ്കടം മറ്റു ചില സങ്കടങ്ങൾ മൂടി വെക്കാനുള്ളതാണ്. നമ്മുടെ വിഷമങ്ങൾ, സംഘടനയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉള്ളിൽ നടക്കുന്ന വിഷമങ്ങൾ, ഇതൊക്കെ വിഷമങ്ങളാണ്, ഇതിലൊക്കെ വേദനിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഇങ്ങനെ ആവരുത്, ഇങ്ങനെയല്ല ആവേണ്ടത് എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നവരാണ്. പക്ഷേ ലഅല്ലല്ലാഹു കതബ ഫീഹി ഖൈറ, നമുക്കറിയില്ല അല്ലാഹു ഒരു ഖൈർ വെച്ചിട്ടുണ്ടാവും. ബിയദിഹിൽ ഖൈർ, എല്ലാറ്റിലും അല്ലാഹു അല്ലാഹു ഖൈർ ഉദ്ദേശിക്കുന്നവനാണ് മുഅ്മിനീങ്ങൾക്ക്. അതുകൊണ്ട് ലികൈലാ തഅസൗ അലാ മാ ഫാതകും, സൂറത്തുൽ ഹദീദ്, ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും, നിങ്ങൾക്ക് കിട്ടിയതിൽ മതിമറന്ന് സന്തോഷിക്കുകയും വേണ്ട, നഷ്ടമായതിൽ സങ്കടപ്പെട്ട് കരയുകയും വേണ്ട. അലാമ ഇബ്നു കഥീർ തങ്ങൾ ഈ ആയത്തിനെ തഫ്സീർ ചെയ്യുമ്പോൾ പറയുന്നു, ബിതഖദ്ദുമി ഇൽമിനാ വസബഖ കിതാബതിനാ ലിൽഅഷിയാഇ ഖബ്ല കൗനിഹാ, അല്ലാഹു വിഷയങ്ങളെ അത് സംഭവിക്കുന്നതിന്റെ മുമ്പ് അല്ലാഹു രേഖപ്പെടുത്തി വെച്ചു എന്തൊക്കെ നടക്കണം, എന്തൊക്കെ നടക്കരുത്. അങ്ങനെയാണ് നമ്മുടെ ഇഖ്തിയാറിന്റെ പുറത്തുള്ള വിഷയം, നമ്മളായിട്ട് തീരുമാനിച്ച് ബോധത്തിൽ ചെയ്യുന്നതല്ല. അല്ലാഹുവിന്റെ ചില ഇടപെടൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയും അല്ലാഹുവിന്റെ സാബിഖായ ഇൽമിൽ നമ്മൾ നടത്തുന്നതും അത് രേഖപ്പെടുത്തി തന്നെയാണ്. പക്ഷേ ഖദറ ഖലാഇലേക്ക് നമ്മൾ ബന്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ഇഖ്തിയാറിന്റെ പുറത്തുള്ള വിഷയങ്ങൾ അല്ലാഹുവിന്റെ ഖദർ മഹ്ജ്, പച്ചയായും റബ്ബിന്റെ ഖദറാണ്. നമുക്ക് വരേണ്ടത് നമുക്ക് വരേണ്ടതാണ്, നമുക്ക് നഷ്ടമായത് നമുക്ക് വരേണ്ടതായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ദീനിന്റെ വിഷയത്തിൽ നഷ്ടം വരുന്നതിനെ തിരിച്ചു പിടിക്കണം. ദുനിയാവ് നഷ്ടമായാൽ പൈസ പോയി, ബിസിനസ് പൊട്ടിപ്പോയി, വീട് പൊളിഞ്ഞു പോയി, മക്കള് മരിച്ചുപോയി, നമുക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വന്നു, അസുഖം വന്നു, ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ ഉണ്ടെന്ന് ഡോക്ടർമാർ പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ കിഡ്നി നഷ്ടമായിട്ടുണ്ട്, ബ്രെയിൻ ട്യൂമറാണ്, ശരീരത്തിൽ ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ ദുനിയാവാണ്,
നടക്കുന്നില്ലെങ്കിൽ നാളെ ഇപ്പോൾ ഫുൾ ആരോഗ്യത്തിൽ ജീവിച്ചാലും 70-60 ഇടയിലുള്ള ഇതും കഴിഞ്ഞ് 70 കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്ന ആളുകൾ വളരെ കുറച്ചാണെന്ന് നിബിധങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനിടയ്ക്ക് നമ്മളൊക്കെ പോകും, അതല്ല വിഷയം. لكل شيء اذا ضيعته عوض وما من الله ان ضيعته عوض നിങ്ങൾക്ക് നഷ്ടമാകുന്നതെല്ലാം പകരം കിട്ടിയേക്കാം, പക്ഷേ അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും നഷ്ടമായാൽ അതൊരിക്കലും തിരിച്ചു കിട്ടാൻ ഇടയില്ലാത്തതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിഷയത്തിൽ ജാഗരൂകരാകണം. وهو الذي جعل الليل والنهار خلفة لمن اراد ان يتذكر او اراد شكورا وهو الذي جعل الليل والنهار خلفة രാത്രിയെയും പകലിനെയും ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന നിലയിൽ മാറി മാറി വരുന്നതായി അല്ലാഹു നിശ്ചയിച്ചത്. അല്ലാഹുവിനെ ഓർക്കണം എന്ന് ആഗ്രഹിച്ച് അവർക്ക് നഷ്ടപ്പെട്ടു പോയ അമലുകളെ വീണ്ടെടുക്കാനാണ് രാത്രി നഷ്ടമായതിനെ പകൽ വീണ്ടെടുക്കണം, പകൽ നഷ്ടപ്പെട്ടതിനെ രാത്രി വീണ്ടെടുക്കണം. അള്ളാഹുവിന്റെ ശുക്ർ ചെയ്ത് ദിക്റും വിർദ്ധകളും ഖുർആനും ഓതേണ്ട ചില രാത്രികളിൽ ബിസിയായിട്ട് പറ്റുന്നില്ല, അത് പകല് ഓതി തീർക്കുക. പകല് ചെയ്യേണ്ടത് രാത്രിയിൽ പകരം ചെയ്യണം. ഇതിനാണ് അള്ളാഹു രാത്രിയും പകലും തന്നത്. രാത്രിയും പകലും തന്നതിന്റെ ഉദാഹരണം ഈ വീണ്ടെടുക്കാനാണ് റമദാൻ എന്ന വലിയൊരു മൗസിമുൽ ഖൈറാത്തിന്റെ മുമ്പിൽ നിന്നിട്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ വിശുദ്ധമായ ഖുർആൻ മുഴുവനായിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാൻ ആകാശത്തു കിടക്കുന്ന ബൈത്തുൽ ഇസ്സ എന്ന അള്ളാഹുവിന്റെ മസ്ജിദിലേക്ക് മുഴുവനായി ഇറക്കപ്പെട്ടത് റമദാനിലെയാണ്. വിശുദ്ധമായ ലൈലത്തുൽ ഖദറിലാണ്, ലൈലത്തുൽ ഖദറിലാണ് വിശുദ്ധ ഖുർആൻ മുഴുവനായി ഇറങ്ങിയത്. ഇങ്ങോട്ട് ഭൂമിക്കല്ല, ഖുർആൻ ഭൂമിയിലേക്ക് മുഴുവനായി ഇറങ്ങുമ്പോൾ 23 കൊല്ലെടുത്തിട്ടുണ്ട്. اقرا بسم ربك الذي خلق എന്ന ആയത്ത് ഇറങ്ങുന്നത് റമളാനിൽ, പക്ഷേ 24-ാം ദിവസമാണ്. അത് ലൈലത്തുൽ ഖദറിന് സാധ്യമായ രാവായിരുന്നില്ല. പിന്നെ എന്തിനെ പറ്റിയാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഖുർആൻ ലൈലത്തുൽ ഖദറിൽ ഇറക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ദുനിയാവിലേക്ക് ഇറങ്ങിയതിനെ കുറിച്ചല്ല പറയുന്നത്, എന്തിനെ കുറിച്ചാണ്? ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന്, ദി പ്രൊട്ടക്റ്റഡ് ടാബ്ലറ്റ്സ്, ലൗഹുൽ മഹ്ഫൂദ്, അവിടെ നിന്ന് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സ എന്ന അല്ലാഹുവിന്റെ പള്ളിയിലേക്ക്, പിന്നെ ഒന്നാം ആകാശത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ് 23 കൊല്ലം മുമ്പ്. ആ ഒരു മാസം നിങ്ങൾക്ക് വന്നിരിക്കുകയാണെന്ന് അല്ലാഹു അഭിമാനത്തോടു കൂടെ പറയാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കാൻ തൗഫീഖ് തരട്ടെ. അതിലൊരു രാത്രിയുണ്ട്, ഷഅബാനിന്റെ അവസാനത്തിൽ സ്വഹാബിമാർ മുഴുവൻ നബിതങ്ങൾ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അതാകും ഷഹ്റു റമളാൻ, സ്വഹാബികളെ റമളാൻ ഇതാ വന്നിരിക്കുകയാണ്, വന്നിരിക്കുകയാണ്. റമളാൻ എത്തിയിട്ടില്ല, വരുന്നേ ഉള്ളു, പക്ഷെ തങ്ങൾ പറഞ്ഞു റമളാൻ ഇതാ വന്നു വന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മഹാന്മാരൊരു മസ്അലത്ത് എന്ന് മനസ്സിലാക്കുന്നത്. എന്ത്? റമളാൻ വരുന്നു എന്നതിൽ സന്തോഷിക്കുന്നത് ഈമാന്റെ അടയാളം. റെസ്റ്റോറന്റ് നടത്തുന്നവർക്ക് ചിലപ്പോ സന്തോഷം ഉണ്ടാവില്ല, കച്ചവടം ഉണ്ടാവില്ലല്ലോ പഠിച്ചവനെ, അങ്ങനെ ആലോചിക്കരുത്, അത് സാരമില്ല. അതിനൊക്കെ അള്ളാഹു പകരം തരുന്നുണ്ടല്ലോ. കൊറോണക്ക് നഷ്ടമായത് നമ്മൾ പറയുള്ളൂ, കൊറോണ മുമ്പ് കച്ചവടം പൊടി പൊടിഞ്ഞ് നടന്ന കഥയൊന്നും ആരും പറയില്ല, ലാഭമൊക്കെ പൊരി കൊണ്ടേയില്ല, അതിനെപ്പറ്റി മിണ്ടാട്ടല്ല. നഷ്ടമായത് മാത്രം ലോകത്തോട് എല്ലാവരും വിളിച്ചു പറയും, അതിനിടക്ക് കിട്ടിയത് എടുത്തു കൊടുക്കുക, അപ്പൊ നഷ്ടം സംഭവിച്ചത് ജബ്ർ ചെയ്യണം, പരിഹരിക്കണം, അതിന് മുമ്പ് അല്ലാതെ തന്നിട്ടുണ്ട്, അതൊന്നും എടുത്തു കൊടുക്കുക. അപ്പൊ റമളാൻ വരുമ്പോഴേ എന്റെ ജോലി നടക്കൂലല്ലോ എന്ന്, എനിക്ക് വരുമാനം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിക്കല്ലേ, അത് ആഖിറത്തിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ലൈലത്തുൽ ഖദ്ർ ഉണ്ടതിൽ ഖൈറും മിൻ അൽഫി ഷഹർ, ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങൾ എന്ന് പറയുന്നത് 84 വർഷമാണ്. 84 വർഷത്തെ ആയുസ് നമുക്ക് അല്ലാഹു തരികയാണ് ഓരോ ലൈലത്തുൽ ഖദ്റിലും. അവർ 10 ലൈലത്തുൽ ഖദ്ർ കിട്ടിയാൽ 800 കൊല്ലത്തെ ആയുസായി മിനിമം. 800 കൊല്ലം ജീവിച്ച പുലിമയാണ്. ആ അവസാനത്തെ 5 രാവുകൾ, 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ റമദാനെ പിരിച്ചുവിടരുത്. 29-ഉം ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവാണ്, 29 ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവാണ്. 5 രാത്രിയിലേ നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാഹുവിന്റെ റഹ്മത്താണിത്. സൗമു അറഫാ, അറഫാ ദിനത്തെ നോമ്പ്, മുകഫ്ഫിറ സനതൈൻ, കഴിഞ്ഞ ഒരു വർഷവും വരാൻ പോകുന്ന 2 കൊല്ലത്തെ തെറ്റ് അറഫയിലെ സൗമു ആഷൂറാ യുകഫ്ഫിറു സന, ഒരു വർഷത്തെ തെറ്റുകൾ അല്ലാഹു പുറത്തു തരും ആഷൂറാന്റെ നോമ്പിന്, താസുആന്റെ നോമ്പിന്, സിയാമു ശവ്വാൽ
ശവ്വാൽ മാസത്തിലെ ആറ് നോമ്പുകൾ രണ്ട് മാസത്തെ നോമ്പുകൾക്ക് തുല്യം. അൽഹസനത്തു ബിഅശരി അംസാലിഹാ, ഓരോ നന്മയും അതിന് പത്തിരട്ടി. തഖല്ലാഹു നൽകുന്നത് വീണ്ടെടുക്കാനാണ്, മേക്കപ്പ് ചെയ്യാനുള്ള സമയമാണ്. ഇനി അതിലും വലിയൊരു സംഭവമാണ് മക്കയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ, മദീനയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ. നബിബായ നബി തങ്ങളുടെ മുമ്പിൽ ഒരു സ്വഹാബി വന്ന് പറഞ്ഞു, നബിയേ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു അഹിജ്ജനീ. പുണ്യനബി തങ്ങൾ ഹജ്ജിന് പോയപ്പോ ഭാര്യ പറഞ്ഞു, ഭർത്താവിനോട് നിങ്ങൾ എന്നെയും ഹജ്ജിന് കൊണ്ടുപോകണം, ഞാനും ഇപ്രാവശ്യം ഹജ്ജിന് വരാം നബിയോടുകൂടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമിദി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണെന്ന്, ഓർമ്മ ശരിയാണെങ്കിൽ സ്വഹീഹായ ഹദീസാണിത്. തങ്ങൾ പറയും, തങ്ങളുടെ ഒരു മറുപടി വരാം. അപ്പോ ഭർത്താവ് പറഞ്ഞു, പെണ്ണേ നിന്നെ കൊണ്ടുപോകാൻ എന്റെ അടുത്ത് ഒട്ടകമില്ലല്ലോ. അപ്പൊ അവള് പറഞ്ഞു, നാഖത്തുക്കൽ ഫുലാന, ഇന്നാലിന്നൊരു ഒട്ടകണ്ടല്ലോ, ഒട്ടകത്തിന്റെ പേര്. വണ്ടി ഇല്ലെങ്കിൽ ഈ വണ്ടിയിൽ ആ വണ്ടി എന്ന് പറയില്ല എന്ന പോലെ ആ ഒട്ടകം. അപ്പൊ പറഞ്ഞു, തിൽക ഹബീസത്തുൽ ഫീ സബീലില്ലാഹ്, അത് അല്ലാഹുവിന്റെ മാർഗത്തിൽ ഞാൻ കൊടുത്തത്, അത് ഞാൻ ഉപയോഗിക്കൂല, അത് അല്ലാഹുക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്തതാണ്. അപ്പൊ മറ്റേതോ അതിന് അത് യാത്ര ചെയ്യാൻ കൊള്ളൂല, ശരിക്കും പറഞ്ഞാൽ നിനക്ക് വരാൻ യോഗമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നബിയെ അവളെന്നോട് ചോദിക്കാൻ പറഞ്ഞു. പുണ്യ നബിയോട് പരാതി പറയുകയാണ്, നബിയെ എനിക്ക് അങ്ങയോട് കൂടെയുള്ള ഹജ്ജ് നഷ്ടമായിട്ടുണ്ട്, അതിന് പകരം എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് സ്വഹാബിമാര്. കഴിഞ്ഞ റമദാനൊക്കെ ചിലപ്പോൾ അശ്രദ്ധമായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി പറയട്ടെ, റമദാനിന്റെ പകലിന് എത്ര ചൂടാണെങ്കിലും, ഇപ്പൊ ഇവിടെയും ഗൾഫിലൊക്കെ ചൂടിലേക്ക് കടക്കുക, എത്ര ചൂടാണ്, ദൈർഘ്യമായ പകലാണെങ്കിലും റമദാൻ യമുറു മർറൽ കിറാം, മാന്യന്മാര് പോകുന്ന പോലെ അങ്ങോട്ട് പോകും. മാന്യന്മാരെങ്ങനെ പോവാ, അങ്ങോട്ടോട് തിരിഞ്ഞു നോക്കാൻ നിൽക്കൂല, അങ്ങ് താഴേക്ക് നോക്കിയിട്ട് പോകാം. മറ്റേ തിരിഞ്ഞ് നടന്ന് അവിടെ വർത്താൻ പറഞ്ഞ്, ഇവിടെ വർത്താൻ പറഞ്ഞ്, ഇവിടെ കുറച്ചേരം നിന്ന് അവിടെ നിന്ന് അപ്പോഴേക്കും ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴേക്കും നേരം വൈകും. മാന്യന്മാര് പോകുന്ന പോലെ റമദാൻ പോകും. ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസേ ദൈർഘ്യം അറിയൂ, പിന്നൊരു പോക്കാണ്. പത്തും ഇരുപതും മുപ്പതും ദിവസങ്ങൾ കഴിഞ്ഞു പോകും, വളരെ പെട്ടെന്നാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നഷ്ടമായത് അല്ലാഹു എനിക്ക് ഈ പ്രാവശ്യം തിരിച്ചെടുക്കണം. പുണ്യ നബിയോടാ മഹദി ചോദിക്കുക, നബിയെ എനിക്ക് ഹജ്ജിന് ചെയ്യാൻ പറ്റിയില്ല നബിയെ, എന്താണ് ഇതിന് പകരം? സ്വഹാബി പറഞ്ഞു, നബി എന്റെ ഭാര്യ എന്നോട് എന്റെ ഒട്ടകത്തെ കുറിച്ച് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, തിൽക ഹബീസ, അത് ഞാൻ അല്ലാഹുവിന് വേണ്ടി പിടിച്ചു വെച്ച ഒട്ടകമാണ് എന്ന് പറഞ്ഞിരുന്നു. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വലൗ അഹജ്ജഹ അലൈഹ കാന ഫീ ദാലി കാന ദാലിക ഫീ സബീലില്ലാ, അതിന് കുഴപ്പമുണ്ടായിരുന്നല്ലോ, നിങ്ങളത് അള്ളാഹുവിന്റെ മാർഗത്തിലല്ലേ, അള്ളാഹുവിന് വേണ്ടിയല്ലേ. ആ ഒട്ടകപ്പുറത്ത് അവളെ ഹജ്ജ് ചെയ്യിച്ചിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയായിരുന്നു, അത് ചെയ്യാമായിരുന്നു. കഴിഞ്ഞില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഹജ്ജ് കഴിഞ്ഞിട്ടാ പറയുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യയോട് പറയണം, അഖ്രിഹാമിന്നിസ്സലാം. ആ പെണ്ണ് നബി തങ്ങളോട് സലാം കൊടുത്തയച്ചിരുന്നു. പുണ്യ നബി തങ്ങൾ ഭർത്താവിനോട് പറഞ്ഞു, നബിയോട് അഖ്രിഹു മിന്നിസ്സലാം, പുണ്യ നബിയോട് എന്റെ സലാം പറയണേ. അങ്ങനെ നബി തങ്ങൾ അവർക്ക് മറുപടിയും കൊടുത്തു, ആ മഹദിക്ക് എന്റെ സലാം കൊടുക്കണേ. പുണ്യ റസൂലുള്ളാഹി തങ്ങൾ അവരോട് സലാം കൊടുത്തയച്ചു, അസ്സലാമു അലൈക്കും എന്നെന്റെ സലാം നിന്റെ ഭാര്യയോട് നീ ചെന്നിട്ട് പറ, എന്നിട്ട് അവളോട് പറയണേ, ഉംറത്തുൻ ഫീ റമദാൻ തഅദിലു ഹജ്ജതൻ മഈ, റമദാനിൽ ചെയ്യുന്ന ഒരു ഉംറ എന്റെ കൂടെ ചെയ്യുന്ന ഒരു ഹജ്ജിന്റെ കൂലിയാണ്, അതിന്റെ പ്രതിഫലമാണ്. റമദാനിൽ സാധിക്കുകയാണെങ്കിൽ പരിശ്രമിക്കാം, സാധിക്കുമെങ്കിൽ മതി. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹറമൈനുകളിൽ ചെന്ന് ഇബാദത്ത് ചെയ്യുന്നതിന്റെ കൂലി ഒരു നിസ്കാരത്തിന് 100,000 മക്കയിൽ, 1,000 മദീനയിൽ, 500 മസ്ജിദുൽ അഖ്സയിൽ, പിന്നെ ശ്രേഷ്ഠമായ അടുത്ത പള്ളി മസ്ജിദ് ഖുബയാണ്. അൽ മസാജിദുൽ അർബഅ എന്ന് പറയും, മൻ സല്ലാ ഫിൽ മസാജിദിൽ അർബഅത്തി ഗുഫിറ ലഹ, അങ്ങനെ ഹദീസ് ഉണ്ട്. നാല് പള്ളികളിൽ പോയി നിസ്കരിച്ചാൽ, ഏതാ നാല്? ഒന്ന് മക്കയിലെ അൽ മസ്ജിദുൽ ഹറാം, ഹറാം എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒന്ന് പാടില്ല, ഹറാം എന്ന് പറഞ്ഞാൽ പവിത്രമായത് എന്ന് അർത്ഥമുണ്ട്, ഹോളി, റെസ്പെക്ട്, സാങ്ക്ച്വറിക്ക് ഹറാം എന്ന് പറയും. ആ അർത്ഥത്തിൽ അൽ മസ്ജിദുൽ ഹറാം പരിശുദ്ധ പള്ളി, മസ്ജിദുൽ ഹറാം പരിശുദ്ധമായ പള്ളി. മക്കയിലെ പരിശുദ്ധമായ കഅബയ്ക്കും കഅബയും ചുറ്റുമുള്ള പള്ളിക്കാണ് അൽ മസ്ജിദുൽ ഹറാം, കഅബയ്ക്ക് ചുറ്റുമുള്ള പള്ളി, മത്താഫ് അടക്കം. ആ പള്ളി എന്ന മറ്റൊന്ന് മസ്ജിദ് അൽ മസ്ജിദുൻ നബവി, പുണ്യ നബി അന്ത്യവിഷമം കൊള്ളുന്ന മസ്ജിദ്. മൂന്നാമത്തേത് അൽ മസ്ജിദുൽ അഖ്സ, നാലാമത്തേത് മസ്ജിദ് ഖുബ. ഈ നാല് പള്ളിയിലും നിസ്കരിച്ചാൽ അല്ലാഹു പുറത്തു തരുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റുമെങ്കിൽ ചെയ്യാം, പരിശ്രമിക്കുക, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا يقول نفتما يقول അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് വന്ന സങ്കടം ബോധിപ്പിക്കുകയാണ്, നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കുക. റിപ്പോർട്ട്, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത്. റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി അനസ് ഇബ്നു മാലിക്,
കഥാപുരുഷനാരാ? അനസ് ഇബ്നു നളുർ റളിയല്ലാഹു അൻഹുമാ. റളിയല്ലാഹു പറയാൻ മറക്കല്ലേ. റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു നളുർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ് ഗിബ്തു അൻ അവ്വലി ഖിതാലിൻ ഖാതൽതൽ മുശ്രികീൻ, മുശ്രികീങ്ങളുമായി നടന്ന ആദ്യത്തെ ആ ഒരു സംഘട്ടനത്തിൽ ബദറിൽ എനിക്ക് കൂടാൻ കഴിഞ്ഞില്ല നബിയേ. ലഇൻ അഷ്ഹദനി അല്ലാഹ് ഖിതാലൽ മുശ്രികീൻ ലയറയൻ അല്ലാഹു മാ അസ്നഅ. അതൊരു ആൺകുട്ടിയുടെ വാക്കാ, അതൊരു വല്ലാത്ത വാക്കാണത്. നബിയേ ബദർ കഴിഞ്ഞുപോയി, എനിക്കതിന് സാധ്യമായില്ല. ഉസ്മാൻ തങ്ങൾക്ക് ബദർ യുദ്ധത്തിൽ കൂടാൻ പറ്റില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബദരി എന്ന് പറയുന്നവരിൽ തങ്ങളതിന്റെ മഹത്വം കൊടുത്തിട്ടുണ്ട് അവർക്ക്. പക്ഷെ ബദറിൽ വന്നില്ല, റുഖയ്യ ബീവിക്ക് സുഖമില്ലായിരുന്നു. ബീവിയെ ഭാര്യയെ പരിചരിക്കാൻ വേണ്ടി വിട്ടു നിന്നതാ തങ്ങളുടെ മോളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉസ്മാൻ തങ്ങൾക്ക് ബദറിൽ വരാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഉഹുദിലേക്ക് എത്തി. അനസ് ഇബ്നു നളുർ തങ്ങൾ പറയുന്നു, റസൂലേ ഇനിയെങ്ങാനും ഒരവസരം ഉണ്ടാവുകയാണെങ്കിൽ. എന്താ ബദർ? 313 ആളുകൾ, 1000 വരുന്ന ശത്രുക്കളുമായി നടന്ന സംഘട്ടനം. യുദ്ധം യുദ്ധം എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ ഇങ്ങനെ പറയുമ്പോഴേ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്ര ആൾ മരിച്ചു എന്ന് എണ്ണണ നല്ലതാ. രണ്ടാം ലോക മഹായുദ്ധ ഉക്രൈൻ യുദ്ധത്തിൽ എത്ര ആയിരം മരിച്ചു, ഇറാഖിൽ, ഗൾഫ് വാറിൽ, റിനൈസൻസ് നടക്കുമ്പോഴേ, ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോഴേ, അമേരിക്കയിലെ വിപ്ലവങ്ങൾ നടക്കുമ്പോഴേ, ചാൾസും എംഗൽസും ലെനിനും അടക്കം കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ വലിയ വലിയ കൂട്ടക്കൊലകൾ റഷ്യയിൽ നടന്നപ്പോഴൊക്കെ എത്ര ആള് മരിച്ചു? മില്യണിലെ കണക്ക് പറയാം. മില്യൺ മില്യൺ എന്ന് പറഞ്ഞാൽ 10 അല്ലേ? മില്യൺ, 20 മില്യൺ, 21 മില്യൺ, 50 മില്യൺ, ഇങ്ങനെയൊക്കെ മരിച്ചു. ഇവരാ മേക്കിട്ട് കയറാൻ വരുന്നത്. ഇസ്ലാമിൽ യുദ്ധമാണ് യുദ്ധമാണ്. ബദറിലും ഉഹദിലും ഹന്ദക്കിലും ഹുനൈനിലും 40 യുദ്ധങ്ങൾ ചെറുതും വലുതും ഹബീബിന്റെ കാലത്താണ്. മുശ്രിക്കീങ്ങളിലും മുസ്ലിമീങ്ങളിലുമായി മരിച്ചത് ആകെ 1200. അന്ന് മക്കയിലെ പോപ്പുലേഷൻ 60,000. ഇവരെ ഇസ്ലാമിൽ യുദ്ധം എന്ന് പറഞ്ഞു, ഇതിന് യുദ്ധം എന്ന പേര് ആരും ഇട്ടു പോയതാ? ഇത് യുദ്ധം ഒന്നും ഇതൊക്കെ സംഘടന എന്നേ പറയാൻ പറ്റുള്ളൂ. മില്യൺ കണക്കിന് ആളുകളാ കൊല്ലപ്പെടുന്നത്, എന്നിട്ട് അവരെ ഇസ്ലാമിൽ യുദ്ധം എന്ന് പറഞ്ഞു വരുന്നത്. പോയി ഉണ്ടാണ്ടിരുന്നുള്ളു, നിങ്ങളുടെ ഏരിയ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് വാ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്ര പേർക്ക് ജീവൻ നഷ്ടമായി, ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ പഠിച്ചിട്ട് വന്നാൽ മതി. ഇസ്ലാമിന്റെ മിത്തം വെക്കടാ. 1200 താഴെയ മുസ്ലിമീങ്ങളും അല്ലാത്തവരും തമ്മിൽ രണ്ട് കൂട്ടരും ഒരുമിച്ചെടുത്ത കണക്ക് അത്രയുള്ളൂ. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നതിനെ പ്രതിരോധിക്കല്ലേ ചെയ്ത്? ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളിമു. Those who are being fought have been given permission to fight back. യുദ്ധം അനുവദിക്കപ്പെട്ടു എന്നതിന്റെ ആയത്തിന്റെ അർത്ഥം ഇതാണ്. ഇങ്ങോട്ട് യുദ്ധം ചെയ്യപ്പെട്ടവർക്ക് അല്ലാഹു അനുമതി നൽകിയിരിക്കുന്നു പ്രതിരോധിക്കാൻ. എന്നിട്ട് ബദറുണ്ടായത്, അതിനർത്ഥം എന്താ? ഇങ്ങോട്ടടി നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, 13 അടിച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുത്തിട്ടില്ല. മക്കയിൽ വന്നു, മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജറ ചെയ്തു വന്നു. റമദാനിൽ ബദരിങ്ങൾ ആണ്ടുവരും, നമ്മുടെ ബദർ കിസ്സ പാട്ടുകൾ പാടി ബദർ ഇങ്ങനെ ആനന്ദിച്ച് ആസ്വദിക്കലാണ്. ബദർ കേട്ടാൽ കരയേണ്ടതാണ്, കാരണം അത് സ്വഹാബത്തിന്റെ ത്യാഗമാണത്. ഞാനൊന്നും ചെയ്തില്ലല്ലോ റബ്ബേ എന്ന് സങ്കടപ്പെടേണ്ട നേരമാണത്. ഇങ്ങോട്ട് 13 കുഫു ഐദീകും വഅഖീമു സ്സലാ, ഹോൾഡ് ഓൺ ടു യുവർ ഹാൻഡ്സ് ആൻഡ് പെർഫോം യുവർ പ്രയർ. ആത്മസംയമനം, നിസ്കരിക്കുക, അത്രേ പാടുള്ളൂ. തിരിച്ച് മറുപടി കൊടുക്കാൻ പാടില്ല, പ്രതിരോധം പാടില്ലായിരുന്നു. 13 മദീനയിൽ വന്നു, ആ മദീനത്തേക്ക് ശത്രുക്കൾ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നു. അതല്ലേ ബദർ എന്ന് പറഞ്ഞാൽ എവിടെ? ബദർ മക്കത്തിന്റെ അടുത്തോ മദീനത്തിന്റെ അടുത്തോ? മദീനത്തിന്റെ അടുത്ത സ്ഥലമാണത്. ആ യുദ്ധത്തിന്റെ പേര് വന്നത് മദീനയുടെ അടുത്ത ബദർ. അതിനർത്ഥം എന്താ? ശത്രുക്കൾ മദീനത്തേക്ക് വന്നതാ. മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മക്കയുടെ അടുത്തുള്ള സ്ഥലത്തിന്റെ പേരിൽ യുദ്ധം അറിയപ്പെടുക. ഉഹദ് മദീന സിറ്റിയുടെ ഭാഗമാണ് ഇന്ന് ഉഹദ്. അതിനർത്ഥം എന്താ? മുസ്ലിമീങ്ങൾ അങ്ങോട്ട് പോയതാണോ അല്ല ഇങ്ങോട്ട് വന്നതോ? ആ പേര് കേട്ടാ തന്നെ മനസ്സിലാവൂലേ. മുസ്ലിമീങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നതാ. ഉഹദ്, ഖന്ദഖ്, ഇതൊക്കെ മദീനയുടെ സ്ഥലങ്ങളാണ്. പ്രതിരോധം ചെയ്തിട്ടുണ്ട് വിധങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുനൈനും തബൂക്കും അതാണ്. ആകെ കൊല്ലപ്പെട്ടത് 1200. ശത്രുക്കളും മുസ്ലിങ്ങളും അടക്കം ഒരുമിച്ച്. പിന്നെ ബനൂ ഖുറൈലയുടെ 600 ആളുകളുടെ ഒരു വിഷയമുണ്ട്. അത് ആ യുദ്ധത്തിൽ നടന്നതല്ലത്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിച്ചു എന്ന് അന്നത്തെ പിടിക്കപ്പെട്ട ആളുകൾ ജൂതന്മാർ പറഞ്ഞപ്പോ സഅദ് തങ്ങൾ കൊടുത്ത ഫത്വയാണ്. അഹ്കുമു ഫീഹിം ബികിതാബില്ലാഹ് അൻ യുഖ്തല മുഖാതിലുഹും വയസ്ബാ സുബിയാനുഹും വനിസ്വാനുഹും. അങ്ങനെ 600 ആളുകൾ ഖൈബറിലുണ്ട്, അത് യുദ്ധത്തിലല്ല. 1200 താഴെയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് ഇബ്നു നളുർ, യാ റസൂലല്ലാഹ ലഇൻ അഷ്ഹദനി അല്ലാഹു ഖിതാലൽ മുശ്രികീൻ ലയറയന്നല്ലാഹു മാ അസ്നഅ. ഇനിയെങ്ങാനും ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുകയെന്ന് അല്ലാഹുവിന് കാണാം നബിയേ. ഞാനൊരു അവസരം കാത്തിരിക്കുകയാണ്. ബദറോ പോയി എന്നെ കൊണ്ട് പറ്റിയില്ല നബിയേ, ഇനിയൊരു അവസരം എനിക്ക് നഷ്ടമാവില്ല.
കഴിഞ്ഞ റമദാനുകൾ നഷ്ടമായി, ഈ വരുന്ന റമദാൻ ഇനി എനിക്ക് നഷ്ടമാവില്ല. ഞാൻ ചെയ്യുന്ന അമൽ അല്ലാഹു കാണാൻ കഴിയും. മനസ്സുകൊണ്ട് പറയും, നമ്മള് മനസ്സുവിനെ നിവർന്നവർ പറയുമ്പോഴേ നമ്മുടെ ജീവിതവുമായി അതിനെ ബന്ധിപ്പിക്കും. ഒരു ബദർ നഷ്ടപ്പെട്ടതിന്റെ സംഘടന പറയുന്നത്, നമുക്ക് എത്ര റമദാനുകൾ അനാവശ്യമായ ചർച്ചകൾക്കും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഓരോരുത്തർ എഴുതിവിടുന്ന വാറോലകളും വായിച്ച് ദീപത്തും നമീമത്തും വായിച്ച് മറുപടിയും പറഞ്ഞ് ഇടങ്ങേറായി എത്ര നല്ല സമയങ്ങൾ ഖുർആൻ ഓതേണ്ടത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഈ കൊല്ലം മഹാനവർകളത് പറഞ്ഞു. യുദ്ധം നടന്നപ്പോൾ സ്വഹാബിമാര് ചിന്നിച്ചിതറിയോടി. അവസാനത്തെ നേരം, ഉഹുദിന്റെ അവസാനത്തെ സമയം, സ്വഹാബിമാർ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടിക്കളഞ്ഞപ്പോ മഹാനായ അനസ് ഇബ്നു നദ്റ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിലേക്ക് ഓടി വരുന്നുണ്ട്. യുദ്ധക്കളത്തിൽ നിന്ന് ആളുകൾ ഓടി പുറത്തേക്ക് പോകുമ്പോ അനസ് ഇബ്നു നദ്റ് എന്നവർ യുദ്ധത്തിലേക്ക് ഇങ്ങോട്ട് വരാൻ, അല്ലാഹുമ്മ ഇന്നി അഅ്തദറു ഇലൈക മിമ്മാ സനഅ ഹൗലാ അൽ മുസ്ലിമീൻ, അള്ളാഹുവേ ഈ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഈ കാര്യം പഠിച്ചവനെ നീ എന്നെ കുറ്റം പറയല്ലേ, ഞാൻ ഇതിന് ഉത്തരവാദിയല്ല റബ്ബേ. ഇവരോടാൻ പാടില്ലായിരുന്നു, പിടിച്ചു നിൽക്കേണ്ടവരാ. അവരോടാൻ പഠിച്ചവനെ നീ എന്നെ അതിന് അക്കൗണ്ടബിൾ ആക്കല്ലേ റബ്ബേ, അതിന് എന്നെ ഉത്തരവാദിയാക്കല്ലേ റബ്ബേ, ഞാൻ നിന്നോട് എതിർ പറയാം. അല്ലാഹുമ്മ ഇന്നി അബ്റഉ ഇലൈക മിമ്മാ സനഅ ഹൗലാ അയൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളായ ആളുകളെ പുണ്യനബി തങ്ങളുടെ മേക്കെട്ട് കയറാൻ വന്നപ്പോഴേ അള്ളാഹുവിന്റെ ഹബീബിനെ കൊല്ലണം എന്ന ലക്ഷ്യത്തോടുകൂടെ വരുമ്പോഴേ അള്ളാഹുവേ ഈ ഒരു യജ്ഞത്തിൽ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും, അവര് ചെയ്തതിന് റബ്ബേ ഞങ്ങൾ ഉത്തരവാദികളല്ലോ, അള്ളാഹുവേ മുശ്രിക്കീങ്ങൾ ചെയ്ത ആ നിലപാടിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ മഹാനായ അനസ് ഇബ്നു നദ്റ് എന്നവർ യുദ്ധത്തിലേക്ക് ഓടുകയാണ്. അപ്പോഴേ യുദ്ധത്തിൽ നിന്ന് ഇങ്ങോട്ട് ഒരാൾ ഓടി വരുന്നു, അത് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. അനസേ എങ്ങോട്ടാ മാറി നിൽക്കിൻ, സഅദേ മാറി നിൽക്കിൻ, ഇലൈക അന്നി യാ സഅദ്, സഅദേ മാറി നിൽക്കിൻ, ഇന്നീ ലഅജിദു വറബ്ബി നദറിൻ, ഇന്നീ ലഅജിദു റീഹൽ ജന്നതി മിൻ സൗബി ഉഹദ്, ഉഹദ് മലയുടെ ഭാഗത്തു നിന്ന് സ്വർഗത്തിന്റെ മണം എനിക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഓടിക്കോ, ഞാൻ സ്വർഗത്തിലേക്കാണ് ഓടുന്നത്, നിങ്ങൾ സ്വർഗത്തിൽ നിന്നോടുകയാണോ? സഅദ് ഇലൈക അന്നി, വർത്തമാനം പറയാ, നേരമില്ല, മാറി നിൽക്കിൻ, ഇലൈക അന്നി യാ സഅദ്, ഉഹുദിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം എനിക്ക് വരുന്നുണ്ട് എന്ന് മഹാനായ അനസ് ഇബ്നു നദ്റ് റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഫവജദ ബിഹി ഫവജിദ ബിഹി ബിദ്അം വതമാനീന ദർബ, 80 മുറിവുകൾ അദ്ദേഹത്തിന്റെ ദേഹത്തുണ്ടായിരുന്നു. 80 മുറിവ്, 80 ബ്ലേഡ് കൊണ്ട് മുറിച്ചാൽ 80 എണ്ണാവണെങ്കിൽ എത്ര സ്ഥലം വേണം? ബ്ലേഡ് കൊണ്ട് ഒരു മാർക്ക് വന്നു 80. ഇത് യുദ്ധമാണ്, യുദ്ധത്തിൽ 80 മുറിവ് വന്നിട്ട് ശരീരമാസകലം പഞ്ഞിയായി പരുത്തിയായി കിടക്കുമ്പോഴേ മഹാനവറുകളുടെ പെങ്ങൾക്ക് മാത്രമാണ് വിരലിന്റെ ഒരറ്റം കണ്ടപ്പോൾ പറഞ്ഞു ഇതെന്റെ സഹോദരനാണ്. വിരൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഒരു വിരലിന്റെ ഒരറ്റം മാത്രം മുറിഞ്ഞിട്ടില്ല, 80 മുറിവുകൾ ദേഹത്തുണ്ട്. അങ്ങനെ അല്ലാഹുവിന് പറഞ്ഞ വാക്ക് ലഇൻ അശ്ഹദനി അല്ലാഹു മശ്ഹദൻ ലയറയന്നല്ലാഹു മാ അറമാ അഅമൽ, ഞാൻ ചെയ്യുന്ന മാ സുനഅ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അല്ലാഹുക്ക് ഞാൻ കാണിച്ചു കൊടുക്കും നബിയേ, അല്ലാഹ് അത് കാണും നബിയേ എന്ന് പറഞ്ഞ് അല്ലാഹുക്ക് പകരം ചെയ്ത സ്വഹാബിയാണിത്. ബദറിൽ നഷ്ടമായതിന് കഴിഞ്ഞ റമദാനിൽ ഖുർആൻ ഓതാൻ പറ്റിയിട്ടില്ല, കൂടുതൽ ഈ റമദാനിൽ വീണ്ടെടുക്കണം. ഇത് വീണ്ടെടുക്കലിന്റെ ചിന്തയാണ്, ഈ സദസ് റമളാനിലേക്കുള്ള ഒരുക്കമാണ്. നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു കാന യഖ്തിമു ഫീ കുല്ലി യൗമിൻ ഖത്മ വഫീ കുല്ലി ലൈലത്തിൻ ഖത്മ, പകൽ മുഴുവൻ ഇരുന്ന് ഒരു ഖത്മ തുർക്കുമായിരുന്നു, വേറെ ഒരു വർത്താനമല്ല. ദർസ് നിർത്തി വെക്കും ഇമാം ശാഫിഈ തങ്ങൾ, ദർസ് നിർത്തി വെക്കും. എന്തിന്? ഖുർആൻ ഓതാൻ. നമ്മൾ എത്ര പേര് ഖുർആൻ ഓതുന്നുണ്ട് എന്നത് നമ്മളെല്ലാവരും പരസ്പരം, ഞാൻ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോടൊക്കെ ചോദിച്ചോളൂ. ഖുർആൻ നമ്മൾ തമ്മിലെ ബന്ധം, ഈ വാറോല വായിച്ചിട്ടെ വേറെ ഒന്നും വായിക്കാൻ നേരല്ല. നല്ല കാര്യങ്ങൾ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ബഹുഭൂരിപക്ഷം നമ്മുടെ ഫിക്റിനെ സുഖലാക്കുന്ന വിഷയം എത്രയാണ് നമുക്ക് നഷ്ടമായി, ഇതൊക്കെ ഞാൻ എങ്ങനെ പകരം വെക്കുക? കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി അതിന് പകരം കിട്ടുമോ? ഇനി വരുന്ന സമയം പുതിയ സമയമാണ്, അവിടെ പുതിയ അമല് ചെയ്യണം. നമ്മുടെ ഓരോ സമയവും ഇങ്ങനെ പിശാച്ച് കൊല്ലാണ്, കൊന്നുകളയാണ് നമ്മളെ. സംഘടനയുടെ പേരിലും അല്ലാത്ത പേരിലും രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞിട്ടും ഫിത്നകൾ ഉണ്ടാക്കിയിട്ടും നമ്മുടെ സമയം ഇങ്ങനെ കൊല്ലുക, അത് നമ്മളിങ്ങനെ നിന്നുകൊടുക്കുക. അതിന് മറുപടി, മറുപടിക്ക് മറുപടി, ഇതൊക്കെ ആയിട്ട് യുമ്മത്തിന്റെ വലിയൊരു പതനത്തിന്റെ തുടക്കമാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടോളൂ. ജുമാക്ക് കേൾക്കണ വർത്താനല്ലേ, അല്ലാഹുവിന്റെ തഖ്വ ചെയ്തോളി.
അള്ളാഹുവിനെ തഖ്‌വ ചെയ്തോളെ, അല്ലാതെ എഴുതപ്പെടുന്നവനും മരിക്കും വായിച്ചവനും മരിക്കും. അവനവൻ അവന്റെ ഖബറിലേക്ക് ചെന്നാൽ അവനവൻ ചെയ്ത അമലെ കൂട്ടിയിട്ടുണ്ടാകും. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിൽ അനസുബറുള്ള വ്രതങ്ങളെ കുറിച്ചാണ് ആയിത്തിറങ്ങിയത്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹി അലൈഹി ومنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا من المؤمنين رجال المؤمنين ليتنا عن بطلوند صدقوا ما عهد الله عليه ോട് കരാർ ചെയ്തത് പറഞ്ഞ പോലെ ചെയ്ത് വീട്ടിയ ആളുകൾ മുഅ്മിനീങ്ങളിലുണ്ട്. പറഞ്ഞ പോലെ അല്ലാഹു കാണാൻ കഴിയും ഞാൻ എന്താ ചെയ്യുക എന്ന് നബിയെ ആ വാക്ക് പാലിച്ചവരുണ്ട്. ജീവൻ കൊടുത്ത് ഷഹീദായവർ അവരിലുണ്ട്. ഊഴം കാത്തിരിക്കുന്നവരും അവരിലുണ്ട്. അവരുടെ വാക്കുകൾ അവരെ മാറ്റിയിട്ടില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ റമദാനിൽ ഖുർആൻ കൂടുതൽ ഓതണം നമുക്ക്. ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം ഇബ്നു മഹാനായ മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു, അഫ്ളുൽ കുതുബി ബഅദ കിതാബ് അസ്ഹുൽ കുതുബി ബഅദ കിതാബില്ലാ, അല്ലാഹുവിന്റെ കിതാബ് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠവും സുദൃഢവും സുശക്തവുമായ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് സ്വഹീഹുൽ ബുഖാരിയാണെന്ന് ഉലമാ ഇത്തിഫാഖ് ചെയ്ത ആ ഒരു സ്വഹീഹിന്റെ മുഅല്ലിഫായ ഇമാം ബുഖാരി തങ്ങളെ ഓരോ ദിവസവും ഓരോ ഖത്തം തീർത്തിരുന്നവത്രേ. റമദാനിൽ 30 ഖത്തം, ഇമാം ഷാഫി തങ്ങൾ 60 ഖത്തം, റമദാനിൽ 60 ഖത്തം. നമ്മൾ അത്ര അങ്ങനെ എയിം ചെയ്യും, പറ്റുന്നതാവട്ടെ പറ്റുന്നതാവട്ടെ. ആസിം ഇബ്നു സുഫിയാൻ അസ്സഖഫി റളിയല്ലാഹു അൻഹു, ഗസ്വത്തു ദാത്തു സലാസിൽ എന്ന് പറയുന്ന ഒരു എക്സ്പെഡിഷൻ ഉണ്ടായിരുന്നു, ഒരു സൈന്യം പുറപ്പെട്ട ഒരു സംഭവം. അവിടെ യുദ്ധമുണ്ടായിട്ടില്ല, ഗസ്വത്തു ദാത്തു സലാസിൽ എന്നാണ് അതിന് പറയാ. ഉണ്ണി നബി തങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇമാം നസാഇ തങ്ങൾ ഉദ്ധരിക്കുകയാണ്, ആസിം ഇബ്നു സുഫിയാൻ അസ്സഖഫി റളിയല്ലാഹു അൻഹു സലാസിലെ ദാത്തു സലാസിൽ യുദ്ധം നടക്കാതെ വന്നപ്പോ അവര് സങ്കടത്തിലാണ്, ഒരു നന്മ നഷ്ടമായല്ലോ എന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് വന്നു. മുആവിയ തങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു, നബി തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ആരുടെ വീട്ടിലാണോ താമസിച്ചത്? ആ വീട്ടുകാരനാണ് അബൂ അയ്യൂബ് അൻസാരി. മുഖാമുള്ളത് ഖബർ കിടക്കുന്നത് തുർക്കിയിലാണ്, ഇസ്തംബൂളിൽ. ഇസ്തംബൂളിൽ അയ്യൂബ് സുൽത്താൻ, അവരങ്ങനെ വിളിക്കാം ആ സ്റ്റേറ്റ്. അവിടുത്തെ ഒരു പ്രൊവിൻസിന്റെ പേരനതാ അയ്യൂബ് സുൽത്താൻ. അവിടുത്തെ പോലീസിന്റെ വണ്ടി മേലൊക്കെ അയ്യൂബ് സുൽത്താൻ പോലീസ് അങ്ങനെ എഴുതാം. ആരാണ് അയ്യൂബ് സുൽത്താൻ എന്നറിയോ? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. 90 വയസ്സ് കഴിഞ്ഞപ്പോഴും കോൺസ്റ്റാന്റിനോപ്പിളിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ, കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് തുർക്കിയുടെ ഏറ്റവും വലിയ നഗരമായ ഇസ്തംബൂളിന്റെ പഴയ പേരാണ്. തുർക്കിയുടെ തലസ്ഥാനം അങ്കാറ, പക്ഷെ അതിന്റെ ഏറ്റവും വലിയ പ്രശസ്തമായ നഗരം ഇസ്തംബൂളാണ്. അതിന്റെ പഴയ പേരാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതുപോലെ യു എ എന്ന് പറഞ്ഞ ആർക്കും അറിയില്ല, ദുബൈ അറിയുള്ളൂ, അബുദാബി പോലും അറിയത്തോരുണ്ടാവും. യു എയുടെ തലസ്ഥാനം അബുദാബിയാണ്. കോൺസ്റ്റാന്റിനോപ്പിള്, അവിടേക്ക് ധർമ്മ സമരത്തിന് വേണ്ടി പോയ അബൂ അയ്യൂബ് അൻസാരി തങ്ങൾ അവിടെ എത്തി ഷഹീദ, അവിടെ അവിടെ എത്തി മരണപ്പെടുകയായിരുന്നു. യുദ്ധത്തിൽ കൂടാൻ പറ്റിയിട്ടില്ല. ഇംഫിറൂ സിഖാലൻ, ഇംഫിറൂ ഖിഫാഫൻ നൗ സിഖാല. അബൂ അയ്യൂബ് അൻസാരി തങ്ങളെ റുഖബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ദഅവത്തുമായി അന്നത്തെ ഒരു നാഷണൽ മിഷൻ എന്നല്ല ഇന്റർനാഷണൽ മിഷനിൽ നേതൃത്വം കൊടുത്ത സഹാബിയാണ് റുഖബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. സ്പെയിനിലേക്ക് യൂറോപ്പിലേക്ക് ഇസ്ലാം കടന്നു പോകാൻ കാരണമായതിൽ റുഖബ റളിയല്ലാഹു അൻഹുവിന്റെ പങ്കുണ്ട്. കറാമത്തുണ്ടായ സ്വഹാബിയാണ് റുഖബ തങ്ങളെ. ഇരിക്കട്ടെ, ആസിം എന്നിവര് വന്ന് പറയുന്നു, ആസിം ഇബ്നു സുഫിയാൻ അസ്സഖഫി മഹാനായ അബൂ അയ്യൂബ് തങ്ങളോട് വന്ന് പരാതി പറയുന്നു, ഫാതനൽ ഗസ്വുൽ ആം, ഈ വർഷത്തെ ഗസ്വത്തു ദാത്തു സലാസിൽ നമുക്ക് നഷ്ടമായല്ലോ. وقد اخبرنا انه من صلى في المساجد الاربعه غفر له. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നാല് പള്ളികളിൽ പോയി നിസ്കരിച്ചാൽ അള്ളാഹു തെറ്റുകൾ പുറത്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ നഷ്ടമായതിന് പകരം ഞങ്ങൾ നാല് മസ്ജിദുകളിൽ പോയി നിസ്കരിച്ചു വന്നോട്ടെ എന്ന് യുദ്ധത്തിന് പോയ സ്വഹാബിമാര് ചോദിക്കുകയാണ് അബൂ അയ്യൂബ് അൻസാരി തങ്ങളോട്. തൊട്ടടുത്ത് ആരിയ്ക്കുന്നു, റുഖബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു, ഇവരൊക്കെ നിൽക്കുന്നത് മുആവിയ തങ്ങളുടെ സാന്നിധ്യത്തിലാണ്. അബൂ അയ്യൂബ് അൻസാരി തങ്ങളോട് പറയുകയാണ്, നാല് മസ്ജിദിൽ മൻ സല്ലാ ഫിൽ മസാജിദിൽ അർബഅത്തി ഗുഫിറ ല. ഏതാണ് നാല് പള്ളി? അൽ മസ്ജിദുൽ ഹറാം മക്കയിലെ, അൽ മസ്ജിദുൽ നബവി ഫിൽ മദീന, അൽ മസ്ജിദുൽ അഖ്സ ഫിൽ ഖുദുസ് ജെറുസലേമിലെ മസ്ജിദുൽ അഖ്സ, പിന്നെ മസ്ജിദ് ഖുബ ഫിൽ മദീന, മദീനയിലെ തന്നെ മസ്ജിദ് ഖുബ.
അത് വലിയ പ്രയാസമാണ്. കാരണം അവർക്ക് മക്ക മദീനയിലേക്ക് മസ്നസിലേക്ക് യാത്ര ചെയ്യണ്ടേ, ആയിരത്തോളം ആയിരത്തിനടുത്ത് കിലോമീറ്റർ യാത്ര വരും മദീനയിൽ നിന്ന്. മിനിമം ഒരു 800 കിലോമീറ്റർ എങ്കിലും മിനിമം വരും. അത്രയും ദൂരത്തേക്ക് പോയിട്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യട്ടെയോ എന്ന് നമ്മൾ എന്തിനാ ചരിത്രം പറയുന്നറിയോ? നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുക എന്നത് സ്വഹാബത്തിന്റെ ഒരു സുന്നത്താണ്, അവരുടെ ഒരു രീതിയാണത്. നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കണം, നമുക്ക് ആ ഒരു ചിന്തയാൻ വരേണ്ട. റമദാന്റെ ഫദലും ലൈലത്തുൽ ഖദറിന്റെ പൂരശക്കം നമ്മൾ ഒരുപാട് കേട്ടതാണ്, നമുക്കിനി വീണ്ടെടുക്കാൻ സാധിക്കണം. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആ സമയത്താണ് അബൂ അയ്യൂബ് അൻസാരി തങ്ങൾ പറയുന്നത്, അലാ ദുല്ലുക അലാ ഐസറ മിൻ ദാലിക്, ഈ നാല് മസ്ജിദിൽ പോയി നിസ്കരിക്കുക എന്ന ത്യാഗമേറിയ കാര്യത്തെക്കാളൊക്കെ എളുപ്പമായത് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇന്നീ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ തവല്ലാ കമാ ഉമർ, അല്ല പറഞ്ഞ പോലെ ഒരാൾ വുദു എടുത്താൽ, വസല്ലാ കമാ ഉമർ, അല്ല പറഞ്ഞ പോലെ നിസ്കരിച്ചാൽ, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞുപോയ ചെറുദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂ അയ്യൂബ് അൻസാരി തങ്ങൾ പറയുമ്പോൾ കൂടെ ഇരിക്കുന്ന ഉഖബത്ത് ഇബ്നു ആമിർ എന്നവരോട് അകദാലിക യാ ഉഖബ, അങ്ങനെ തന്നെയല്ലേ ഉഖബ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ, ഖാല നഅം, ആ ഹദീസിനെ സാക്ഷിയായി ഉഖബ തങ്ങൾ പറഞ്ഞു അങ്ങനെ തന്നെയാണ്. അല്ല പറഞ്ഞ പോലെ വുളു എടുക്കുകയും അല്ല പറഞ്ഞ പോലെ നിസ്കരിക്കുകയും ചെയ്താൽ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവർക്ക് വിജയമുണ്ട്, നിസ്കരിക്കുന്നവർക്ക് വിജയമുണ്ട് എന്നല്ല അല്ലാഹു പറഞ്ഞതല്ലേ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അള്ളാഹുവിനെ മനസ്സുകൊണ്ട് ഭയപ്പെട്ട് നിസ്കരിക്കുന്നവർ. അങ്ങനെ നിസ്കരിക്കാൻ നമുക്ക് ഒരു നിസ്കാരം കിട്ടുന്നുണ്ടോ? അഞ്ചു വക്തിൽ ഒന്ന് കിട്ടുന്നുണ്ടോ? ആ തക്ബീർ മുതൽ തസ്ലീം അസ്സലാം അലൈക്കും എന്ന സലാം വീട്ടുന്നത് വരേക്കും അള്ളാഹുവിനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് ഒരു നിസ്കാരം അങ്ങനെ കിട്ടിയിരുന്നു കൈപൊക്കിയാട്ടെ. ഇന്നത്തെ അഞ്ചു വക്ത് ഇപ്പൊ കഴിഞ്ഞ് ഉഷ കഴിഞ്ഞില്ലേ? അള്ളാഹു അക്ബർ മുതൽ തസ്ലീം സലാം വീട്ടുന്ന അള്ളാഹിനെ കുറിച്ച് മാത്രമേ ഓർത്തിട്ടുള്ളൂ. ഒരു നിസ്കാരത്തെ ഒറ്റ ഒന്നിട്ട് അഞ്ചിലുണ്ടെങ്കിൽ കൈവെക്കാം. ഒന്ന് ഒരു നിസ്കാരം മുഴുവൻ അങ്ങനെ നിസ്കരിച്ചു, ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് ഒന്ന് കൈപൊക്കിയാട്ടെ. ഒരാളുണ്ട് മാഷാ അല്ലാ, അള്ളഹാനെ പറ്റി മാത്രമാണ് ഓർത്തത്, അല്ലാഹു അക്ബർ. രണ്ടാളുണ്ട് ഫുൾ കോൺസെൻട്രേഷൻ, മാഷാ അല്ലാ. രണ്ടുപേരുണ്ട് അൽഹംദുലില്ലാ. ഇത് ഇൽമു കേൾക്കാൻ വരുന്ന മുഅ്മിനീങ്ങളോടാണ് നമ്മൾ ചോദിക്കുന്നത്. അല്ലാത്തവരോട് ചോദിച്ചാൽ ഉത്തരം ഉണ്ടോ, നിസ്കാരം തന്നെ ഉണ്ടോ എന്നറിയില്ല. നിസ്കരിക്കുന്ന ആളുകളോട് 3 മിനിറ്റ് അല്ലാഹനെ മാത്രം ഓർത്തിട്ടുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടാളാണ് ഉത്തരം. അല്ലാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ തെറ്റുകാരാണ്, അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ് ആദ്യം ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹ അലാദീ മൂന്നട്ടമാണ്. എന്തതിനർത്ഥം? നിസ്കരിച്ച് തെറ്റായി പോയിന്നാണോ അല്ലാണ്ട് പൂർക്കുന്ന ചോദിക്കുന്നത്? അല്ല, എന്തേ അല്ലാഹുവേ നീ പറഞ്ഞ പോലെ, നീ പറഞ്ഞ പോലെ നിസ്കരിക്കാൻ എന്നെ കൂടെ പറ്റിയില്ല റബ്ബേ. വലിയ ആവേശത്തിലൊക്കെ അല്ലാഹു അക്ബർ ചൊല്ലി കിട്ടിയതാ, അപ്പോഴേക്കും എന്റെ മംഗലാപുരത്തെത്തി, അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോയി, അല്ലെങ്കിൽ ദുബൈക്ക് പോയി, പറ്റുന്നില്ല റബ്ബേ, പുറത്തു തരണേ പഠിച്ചോനെ. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ അലാദീ മൂന്ന് വട്ടം നിസ്കാരം കഴിഞ്ഞാൽ പുറത്തു തന്നെ റബ്ബേ, നീ പറയുന്ന പോലെ ആവുന്നില്ല. മൻ തവല്ലാ കമാ ഉമിറ വസല്ലാ കമാ ഉമിർ, അല്ലാഹ് പറഞ്ഞ പോലെ വുദു എടുക്കുകയും അല്ലാഹ് പറഞ്ഞ പോലെ നിസ്കരിക്കുകയും ചെയ്താൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ചെയ്തു പോയ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും, അല്ലാഹു നമുക്ക് മാപ്പ് നൽകട്ടെ. ആ ഒരു ഹദീത്ത് കേൾക്കാൻ അവർക്ക് അവസരമുണ്ടായത് റാത്തു സലാസിലേക്ക് പോകാൻ കഴിയാതെ വന്ന ആസിം ഇബ്നു സുഫിയാൻ സഖഫി റളിയല്ലാഹു അൻഹു, ആ ഒരു പരാതി മുആവിയ തങ്ങളുടെ മുമ്പിൽ അബൂ അയ്യൂബ് അൻസാരി തങ്ങളോടും ഉഖബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോടും പങ്കുവെച്ചപ്പോഴാണ് അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു, സ്വഹാബി ആയിട്ടില്ല, താബിഈങ്ങളിൽ മഹാനാണ് അബൂ മുസ്ലിം അൽ ഖൗലാനി. അദ്ദേഹത്തിന്റെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പറയാറുണ്ട്. തീയിലേക്ക് രക്ഷപ്പെട്ട മഹാൻ ഹബീബായ നബി തങ്ങളെ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് യമനിൽ. അല്ലാഹുവിന്റെ ഹബീബിനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് വന്നതാണ്. റഹല ഇലൽ മദീന ലിയറാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് യാത്ര തിരിച്ചു. ഫലമ്മ വസ്ദഖല മദീന, മദീനയിലേക്ക് എത്തിയപ്പോൾ മറവ് ചെയ്ത് ഖബർ മൂടിയിട്ട് സുഹാബിമാർ കർമ്മങ്ങൾ കടിഞ്ഞ് മാറി നിൽക്കുക.
ഹബീബിന്റെ ഖബറാണ് കാണുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ മുസ്ലിം അൽ ഖൗലാനി തങ്ങൾക്ക് പുണ്യ നബി തങ്ങളെ കാണാൻ പറ്റിയില്ല. അവിടുത്തെ മജ്‌ലിസിൽ ഒരു സെക്കൻഡ് ഇരുന്നിരുന്നുവെങ്കിൽ അവർ സഹാബിയായേനെ. അന്ന് ജീവിച്ചിരിപ്പുള്ള മഹാനാണ്. പക്ഷേ മിൻ കിബാരി താബിഈൻ, താബിഈങ്ങളിലെ മഹത്തുക്കളിൽ അറിയപ്പെടുന്ന ആളാണ് മഹാനായ അബൂ മുസ്ലിം അൽ ഖൗലാനി തങ്ങളെ. ആഗ്രഹം ഉണ്ടായിരുന്നു, അന്ന് സങ്കടായി ഹബീബിനെ കാണാതെ വന്നപ്പോൾ. അബൂദുഅയ്ബുൽ ഹുദലി പ്രശസ്തനായ കവിയാണ്, പ്രശസ്തനായ കവിയാണ്. അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ ഇസ്വാബയിൽ ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അബൂദുഅയ്ബുൽ ഹുദലി പുണ്യ നിബിധങ്ങളെ കാണാൻ വേണ്ടി മദീനയിലേക്ക് വരികയാണ്. ഖദിംതുൽ മദീന, ശരിക്കും കേൾക്കണേ, മദീനയിലേക്ക് ഞാൻ വന്നപ്പോ വലി അഹ്ലിഹ ളജീജുൻ ബിൽ ബുഖായി കളജീജിൽ ഹജീജ് ഇദാ അഹല്ലു ജമീആ ബിൽ ഹറാം. മദീനക്കാർക്ക് മുഴുവനും ഒരു തേങ്ങിക്കരച്ചിലിന്റെ ശബ്ദം ഞാൻ കേൾക്കുകയാണ്. ഒരു കൂട്ടം ഒരു വലിയൊരു ജനാവലി ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഉംറക്കോ ഹജ്ജിനോ ഇഹ്റാം ചെയ്തിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക എന്ന് കൂട്ടമായി ഒരേ ശബ്ദത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ചൊല്ലുമ്പോ ആ ശബ്ദം എങ്ങനെയാണോ അതുപോലത്തെ ഒരു കൂട്ടക്കരച്ചിലിന്റെ ശബ്ദം മദീനയിൽ ഞാൻ കേൾക്കുകയാണ്. സഹാബിമാർ മുഴുവനും തേങ്ങിക്കരയുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റഹല റസൂലുള്ളാ. ഞാൻ ചോദിച്ചു മൽ അംറു, എന്താണ് ഇവിടെ സംഭവിച്ചത്? അവര് പറഞ്ഞു ഖുബില റസൂലുള്ളാ, ഹബീബായ നബി തങ്ങളുടെ റൂഹ് പിടിക്കപ്പെട്ടു എന്നാണ് ഇതിന്റെ അർത്ഥം. ഹബീബായ നബി തങ്ങളുടെ യാത്രയായി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബിമാർക്ക് കണ്ടുമതിയായിട്ടില്ല. 63 വയസ്സല്ലേ ആയിട്ടുള്ളൂ, വലിയ പ്രായമായി. 80, 90, 100 കഴിഞ്ഞിട്ടല്ല ഹബീബ് വഫാത്താകുന്നത്. 63 വയസ്സ്. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ജീവിച്ചു. എന്നാൽ അവർക്ക് മുഴുവൻ നേതാവായി ഹബീബായ നബി തങ്ങൾ വിരാജിച്ചു. ലോകത്തിന്റെ നേതാവായി അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖായിട്ട് ആ ഹബീബിന്റെ കൂട്ടുകാരും കൂടെ പഠിപ്പിച്ചവരുമാണ് യാ റസൂലല്ലാ എന്ന് ഹബീബിനെ വിളിച്ചത് എന്നോർക്കണം. ഹബീബിന്റെ കൂടെ കൊച്ചുപ്രായത്തിൽ വളർന്ന ആളുകളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്റെ കൂട്ടുകാരനെ എന്നല്ല നബിയെ വിളിക്കുക, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ. ഒരേ പ്രായക്കാരാണ് എന്നാലും വിളിക്കുന്നത് യാ റസൂലല്ലാ. ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഹബീബിനെക്കാളും പ്രായമുണ്ടെന്നവർ നബിയെ വിളിക്കുന്നത് യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ. 23 കൊണ്ട് ലോകത്തിന് മാറ്റത്തിന്റെ വിളംബരം നടത്തിയ ഹബീബ്. 23 കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 23 കൊണ്ട്, 23 വർഷം കൊണ്ട് എന്ത് സ്വാധീനം നമ്മുടെ മഹലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്? 23 കൊണ്ട് ഒരു മദീനയല്ല, ഒരു മക്കയല്ല, അറേബ്യൻ ജസീറത്തുൽ അറബ് എന്ന ഉപഭൂഖണ്ഡമല്ല, ലോകത്തിന്റെ രാജ്യങ്ങളായ രാജ്യങ്ങളിൽ മുഴുവൻ ഇന്ന് ജീവിച്ചിരിപ്പുള്ള 1.8 ബില്യൺ മുസ്ലിമീങ്ങളടക്കം ഹബീബായ നബി തങ്ങളുടെ ഒരു ഫോട്ടോ പോലും കാണാതെ ജീവന്റെ ജീവനായി സ്നേഹിക്കപ്പെടാൻ മാത്രം ഹബീബായ നബി തങ്ങൾ വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഹബീബായ നബി തങ്ങൾ അള്ളാഹിന്റെ റസൂലാണെന്നതിന് ഇനി വേറെ എന്ത് തെളിവാണ് വേണ്ടത്? വേറെ എന്ത് തെളിവാ വേണ്ടത്? ഏത് മനുഷ്യനാണ് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടുന്നത്? കോടാനക്കോടി ആളുകൾ ഒരു ഫോട്ടോ പോലും കാണാതെയാണ് ഹബീബിനെ സ്നേഹിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുബില റസൂലുള്ളാഹ്, അബൂദുഅയ്ബുൽ ഹുദലി റളിയല്ലാഹു അൻഹു ഹബീബായ നബിയെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഹബീബ് വഫാത്തായിരിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ മനുഷ്യന് ഈ കവിക്കൊരു ഒരു അപകടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് നാട്ടിലൊരു പ്ലാഗ് രോഗം വന്നപ്പോഴേ 5 ആൺമക്കൾ ഒരുമിച്ച് മരിച്ചു. ഒരു ദിവസം 5 ആൺമക്കൾ, അങ്ങനത്തെ ഒരു വാപ്പയാണിത്. അമിനൽ മനൂനി വരി ബിഹാ തതവജ്ജഉ വദ്ദഹ്റു ലൈസ ബിമുഅ്തിബിൻ മൻ യജ്സഉ വതജല്ലദീ ലിശ്ശാമിതീന ഉരീഹിമു അന്നി ലിറൈബി ദ്ദഹ്രി ലാ അതലഅലഉ വഇദൽ മനിയതു അൻശബത് അൽഫാറഹാ അൽഫൈത കുല്ല തമീമതിൻ ലാ തൻഫഉ والنفس راغبة إذا رغبتها وإذا ترد إلى قليل تقنع. മനോഹരമായ കവരികളാണിത്. 5 മക്കൾ മരിച്ചിട്ടേ ഇത് അല്ലാഹു എന്റെ മക്കൾക്ക് മരണം വിധിച്ചാൽ ജീവൻ കൊടുക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല എന്ന് ഖദറിൽ വിശ്വസിച്ച് പറഞ്ഞ വാക്കുകളാണിത്. അഞ്ച് മക്കൾ നഷ്ടമായപ്പോൾ ചിരിച്ചാളുകളുണ്ട് തന്റെ അയൽവാസികളിൽ. തന്റെ നാട്ടുകാരിൽ അസൂയക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ, ഇന്നത്തെ ലോകത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. ഇതിന്റെ ഇടയിലൂടെ നല്ല മുഅ്മിനീങ്ങളായി ജീവിക്കുക. നിങ്ങൾക്ക് സുഖാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തീരെ സുഖമില്ല എന്ന് പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകമാണ്. ഒരു ഉദ്ദേശിക്കുന്ന മറുപടി അതാണ്, തീരെ സുഖമില്ല.
റാഹത്താണോ? ഒരു റാഹത്തൊരിക്കില്ല എന്നാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ചോദിക്കുമ്പോ അങ്ങനെ ചോദിക്കാം, റസൂൽ തന്നെ അല്ലേ? പക്ഷെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി ഈജാബി അല്ല, സെൽബ കേൾക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു ലോകമാണ്. എല്ലാവരും നല്ല ഇല്ലാമ റഹിമ റബ്ബി, നല്ല മനുഷ്യന്മാർ ഒരുപാടുണ്ട്, പക്ഷെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റിയുടെ അടിമകളായി മാറുന്ന ഒരു കാലമാണ്. ഒരു അപകടം വരുമ്പോ പൊട്ടിച്ചിരിക്കും, അതിനാണ് ഷമാത്തുൽ അദാ എന്ന് പറയാ. ശത്രുക്കള് ആഘോഷിക്കും, സെലിബ്രേറ്റ് ചെയ്യും. അതിനൊരു ദുആന്റെ നിബിധങ്ങൾ പഠിപ്പിച്ചത്, اللهم اني اعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الاعداء. اللهவே കടുത്ത പരീക്ഷണങ്ങൾ വന്നു പോകുന്നു, ആ പരീക്ഷണങ്ങളിൽ ഞങ്ങൾ പെട്ടുപോകുമ്പോൾ ഞങ്ങളുടെ ശത്രുക്കൾ അത് കണ്ട് ചിരിക്കുന്നു, അത് വരുത്തല്ലേ റബ്ബേ എന്നാണ് അതിനർത്ഥം. اللهم اني اعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الاعداء. ഇമാം സമ്മാനി റളിയല്ലാഹു അൻഹു ഹദീസിൽ മുഹദ്ദിസീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഖലഫ് എന്ന് പറയുന്ന മഷാഹീറുൽ മുഹദ്ദിസീൻ, ഹദീസ് പണ്ഡിതന്മാരിലെ വളരെ പ്രശസ്തനായ മഹാനാണ് ഇബ്നു ഖലഫ്, അഹ്മദ് ബിൻ ഖലഫ് റഹ്മത്തുള്ളാഹി അലൈഹി. അവരെ കാണാൻ വേണ്ടി ഞാൻ നൈസാബൂറിലേക്ക് ചെന്നു. നൈസാബൂർ, നൈസാബൂർ എന്ന് പറഞ്ഞാല് ഇറാനിന്റെ മേൽഭാഗമാണ്, അതായത് ഖസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാനിന്റെ ഒക്കെ, അഫ്ഗാനിന്റെയും ഉസ്ബെക്കിസ്ഥാനിന്റെ ഒക്കെ ഭാഗങ്ങൾക്കാണ് ഈ നൈസാബൂർ എന്ന് പറയാം. ഞാൻ അവിടേക്ക് ചെന്നു. അങ്ങനെ ഞാൻ നൈസാബൂരിൽ ഇങ്ങനെ അഹമ്മദ് ബിൻ ഖലഫ് തങ്ങളുടെ വീട് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനെ കണ്ടു. എന്നെ കുറെ ചീത്ത പറഞ്ഞു, ഇപ്പോഴാണോ നിങ്ങൾ വരാൻ കണ്ടതെന്ന് ചോദിച്ചു. ഇത്ര കാലം ഈ മഹാൻ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ഇപ്പോഴാണോ വരാൻ കണ്ടത്? പറഞ്ഞു, നിങ്ങൾ കുറെ ദൂരത്ത് നിന്ന് വരല്ലേ, ഷാം എന്ന് വരല്ലേ, ക്ഷീണുണ്ടാവും, ഞാൻ ഭക്ഷണം വാങ്ങിച്ചു തരാം. ഷെയ്ഖ് ഇബ്നു ഖലഫ് നിങ്ങളെ കാണാൻ വന്നതാണല്ലേ, അപ്പൊ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് കാണാൻ പോവാൻ നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭക്ഷണം തന്നു. ഭക്ഷണം കഴിഞ്ഞിട്ട് ഇബ്നു ഖലഫ് തങ്ങൾ ഓതിക്കൊടുത്ത ഹദീസുകൾ എനിക്ക് കുറച്ച് ഓതി തന്നു. എന്നിട്ട് പറഞ്ഞു, മറവ് ചെയ്തു കഴിഞ്ഞു, ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചു മഹാനപുരുകൾ. എന്നിട്ട് പറഞ്ഞു, എന്റെ മനസ്സിന്റെ വേദന കാരണം എന്റെ കൽബ് പൊട്ടിപ്പിളരാറായി, വരെ ഞാൻ യാത്ര ചെയ്തത് ആ ഷെയ്ഖിനെ കാണാനാണ്. ചിലൊക്കെ പറയുമായിരുന്നു, അത്തിപ്പറ്റസ്താദിനൊക്കെ ജീവിതത്തിൽ നേരിട്ട് കാണണമെന്നൊക്കെ ആഗ്രഹിച്ചു. അവസാന കാലത്ത് മഹാനുകളെ കുറിച്ചൊക്കെ അറിഞ്ഞത് ചിലകൾക്ക് പറ്റും, ജീവിച്ചിരിപ്പുണ്ടായിട്ട് നമുക്ക് വാഹനം ഉണ്ടായിട്ട് പോകാൻ യാത്ര ചെയ്യാൻ അവസരം ഉണ്ടായിട്ട് പറ്റാതിരുന്നാൽ അതൊരു നഷ്ടമാണ്. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ, അല്ലാഹുവിന്റെ സദാത്തിങ്ങൾ, സ്വാലിഹികളായ ആളുകൾ അതൊക്കെ മരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ അറിയാം, ജീവിച്ചിരിക്കുമ്പോ അവരറിയാൻ കഴിയണം, സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങളടക്കമുള്ള സദാത്തിങ്ങൾ ജീവിതത്തിലൊക്കെ പോയി കാണാം. വലിയ വലിയ പ്രായമുള്ള നമ്മുടെ ഉസ്താദുമാരുണ്ട്, നമ്മുടെ ഏലംകുളം ബാപ്പു മുസ്ലിയ ജീവിച്ചിരിക്കുന്ന മഹാനാണ്, പോയിട്ട് കാണാം. ഒരുപാട് ഒരുപാട് ഷൈഖന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ കാലം കഴിഞ്ഞു പോയിട്ട് പറ്റിയില്ലല്ലോ വടശോനെ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതിനേക്കാളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് പോയി കാണാം, അവരുമായി ആത്മീയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖതീബുൽ ബഗ്ദാദി റഹ്മഹുല്ലാഹ് അവരുടെ കിതാബുർ റിഹ്ല ഒരുപാട് സംഭവ ചരിത്രങ്ങൾ പറഞ്ഞ സംഭവമാണ്. ഷൈഖന്മാർ യാത്ര ചെയ്ത ഹദീസ് തേടി യാത്ര ചെയ്ത കഥകളാണ് കിതാബുർ റിഹ്ല. അങ്ങനെ ഷെയ്ഖിനെ കാണാൻ കഴിയാതെ സങ്കടപ്പെട്ട ഒരുപാട് ഒരുപാട് ആളുകളുടെ കഥ. അബ്ദുല്ലാഹി ഇബ്നു ദാവൂദുൽ ഖുറൈബി എന്ന് പറയുന്ന ഹദീസ് പണ്ഡിതൻ, അവര് ബസ്റയിലേക്ക് വന്ന കഥ പറയുന്നുണ്ട്. ഞാൻ ബസ്റയിലേക്ക് വന്നത് അബ്ദുല്ലാഹി ഇബ്നു ഔൻ റളിയല്ലാഹു അൻഹുവിനെ കാണാനാണ്. അങ്ങനെ ഞാൻ ബഗ്ദാദിലേക്ക് ബസ്റയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അവിടുത്തെ പാലം കടന്നു ചെല്ലുമ്പോൾ, എന്ന മരണ വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതിൽ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പറയുന്നത് ഹദീസ് പണ്ഡിതനായ അബ്ദുല്ലാഹി ഇബ്നു ദാവൂദുൽ ഖുറൈബി റഹ്മത്തുള്ളാഹി അലൈഹി, അന്ന് മജ്‌ലിസുൽ ഇൽമുകൾ, ഇപ്പൊ ഇൽമിന്റെ മജ്‌ലിസ് ഓൺലൈൻ കേൾക്കാൻ പറ്റും, പക്ഷേ ഓഫ്ലൈൻ ഒരു മജ്‌ലിസിൽ വന്ന് ഇരുന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. ആ ഒരു ബറക്കത്തും ഇപ്പൊ ഇവിടെ ഉസ്താദ്മാരിക്കുന്നുണ്ട്. നമ്മൾ വേദം പറയുന്ന വിഷയം അവർക്കൊന്നും അറിയാത്തോളൂ, ഇതൊരു കേട്ടതും പഠിപ്പിച്ചു കൊടുക്കുന്നു വായിക്കുമ്പോൾ. പക്ഷേ ഒരു മജ്‌ലിസുൽ ഇൽമിന്റെ ബറക്കത്തിന് അവരൊക്കെ വന്നിരിക്കുന്നത്, ഉസ്താദ്മാരാണ്, ചാലിമികളാണെങ്കിലും അവരിരിക്കുന്നത് പുതിയത് പഠിക്കാനല്ല, അവർ പഠിച്ചത് ഒന്നുകിൽ ഓർക്കാൻ അല്ലെങ്കിൽ ആ ഒരു മജ്‌ലിസിന്റെ പുണ്യം കിട്ടാൻ. മജ്‌ലിസുൽ ഇൽമിന്റെ ഒരു പ്രത്യേകത അതാണ്. ഏതൊരു ഒരു മുചാലിമോ എന്ന വേദം പറയുകയാണെങ്കിലും വലിയ വലിയ ഉസ്താദ്മാർ അവിടെ വന്നിരിക്കും, അവർ പഠിപ്പിച്ചു വിട്ട ആളായിരിക്കും പോയി പറയുന്നുണ്ടാവുക.
പക്ഷേ മജ്ലിസിന് ഒരു കൂലിയുണ്ട്. ആ കൂലി ഓൺലൈനിൽ നിന്നാൽ കിട്ടൂല. നമുക്ക് ഇതിന്റെ പരിസരങ്ങളിലാണെങ്കിൽ ഉള്ളാളിന്റെ മംഗലാപുരത്തിന്റെ കാസർഗോഡിന്റെ പരിസരങ്ങളിലുണ്ട്. ഈ മജ്ലിസിലേക്ക് എത്താൻ കഴിയും, വരണം. അതൊരു തൗഫീഖാണ്, അതൊരു തൗഫീഖാണ്. അതിന് കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ. നമുക്കൊക്കെ പ്രയാസം, നമ്മളൊക്കെ ആ ഒരു പ്രയാസം അള്ളാഹുവിന് വേണ്ടി സഹിക്കാം, റബ്ബിന് വേണ്ടി. അള്ളാഹു തങ്ങൾ തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ. വണ്ടി വേണം, യാത്ര ചെയ്യണം, ഉറക്കൊഴിക്കണം. അപ്പൊ നിങ്ങൾ ഉറക്കൊഴിക്കുന്നു, ഞാൻ ഉറക്കൊഴിക്കുന്നു, നമ്മൾ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളാണ്, പക്ഷെ അതൊക്കെ റബ്ബ് തആലക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അള്ളാഹു അങ്ങനെ ആയി നമ്മൾ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ട് മജ്ലിസുൽ ഇൽമ് മഹാന്മാരൊക്കെ അന്നേ ഒരു ഇൽമിന്റെ മജ്ലിസിൽ വന്നാൽ നേരം വൈകി വരുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കൂലാണ്. നേരം വൈകി വരുന്ന ആരെങ്കിലും വന്നാൽ അവർക്ക് പറഞ്ഞുകൊടുക്കാതെ തിരിച്ചുവിടാറുണ്ട്. അങ്ങനത്തെ കണിഷ്ഠതയുള്ള ചില ഹദീസ് പണ്ഡിതന്മാരുണ്ട്. അപ്പോ എന്തിനാ വെച്ചാല് ഒരു ഒരു സമയത്തിന്റെ പ്രത്യേകത, ഇന്ന സമയത്ത് ദർസ് തുടങ്ങും, അപ്പൊ ഉസ്താദ് ദർസ് തുടങ്ങിയിരിക്കും, നേരം വൈകി വന്നാൽ പിന്നെ കിട്ടൂല. പിന്നെ ആ ദർസ് മടക്കി പറഞ്ഞു കൊടുക്കൂല. ഇന്നത്തെ പോലെ റെക്കോർഡിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അത് എന്തിനാന്ന് വെച്ചാൽ മുചാല്ലിമീങ്ങൾ ഓൺ ടൈം വരണം, പങ്ക്ച്വൽ ആവണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണത്. അതിൽപ്പെട്ട ഒരു അനുഭവമാണ്, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. യാ അബാ മുഹമ്മദ്, ഞാൻ ഒരു അപ്പൊ വന്നപ്പോഴേക്കും ദർസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു അര ദിർഹം ഒരു കഴുതക്ക് ടാക്സി കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. പറഞ്ഞു ഒരു കഴുതപ്പുറത്ത് ഇങ്ങോട്ട് എത്താൻ, മംഗലാപുരത്ത് എത്തി ഉള്ളാൽക്ക് എത്തണമെങ്കിൽ വാഹനം വേണം സംഘടിപ്പിക്കുക. പണ്ടത്തെ കാല അപ്പൊ വല്ല കാളവണ്ടിയിലോ കഴുതപ്പുറത്തോ കുതിരപ്പുറത്തോ ഏത് കിട്ടുന്ന വാഹനം, അര ദിർഹം ഞാൻ ടാക്സി വാടക കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആമസ് എന്നവരെ ചോദിച്ച് പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴും ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. മഹാൻ പറഞ്ഞു അടുത്തൊരു അര ദിർഹം എടുത്തിട്ട് തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞു. അവർക്ക് സമയം, അവർക്കൊന്നും വേറെ സമയമില്ല. ദർസിന് സമയം, പിന്നെ ഇബാദത്തിന്റെ സമയം, മുദാഖറയുടെ സമയം, പിന്നെ അവരുടെ തഫക്കുറിന്റെ സമയം, പിന്നെ അവർ അല്ലാഹുമായുള്ള മുനാജാത്തിന്റെ സമയം. ആ സമയത്ത് എത്തണം. അപ്പൊ പറഞ്ഞു കൊടുക്കും. ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കഥ പറയുന്നുണ്ട്. യഹ്യ ഇബ്നു മഈൻ തങ്ങള് അവർ രണ്ടുപേരും അനുഭവിച്ചുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട് കിതാബുകളിൽ. ഒരാള് വന്നു ഒരു ഹദീസിന്റെ ദർസ് നടക്കുകയാണ്. മഹാനായ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദർസാണ്. അപ്പൊ ഹദീസ് പഠിപ്പിക്കുമ്പോ സനദ് ഒരു വലിയ വിഷയമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഹദീസ് പഠിപ്പിക്കുമ്പോ ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഹദീസിന്റെ മത്തിനോളം പ്രാധാന്യമുള്ള വിഷയമാണ് അതിന്റെ സനദ്. സനദിലെ റാവിമാരെ സംബന്ധിച്ചുള്ള അവരുടെ തർജ്ജമകൾ, അവരുടെ ബയോഗ്രഫി, തർജ്ജമ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവചരിത്രം, ഇത് വലിയൊരു ഇൽമാണ്. അതിനാണ് ഇബ്നു ഹജർ അസ്ഖലാനിയ തങ്ങളെ പോലെയുള്ള ഹിഫാദുമാർ വലിയ വലിയ കിതാബുകൾ രചിച്ചത്. റാവിമാരുടെ ചരിത്രം മാത്രം പഠിക്കാൻ ഇമാം ദഹബി ചെയ്തത് അതാണ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ, ഇവരൊക്കെ ഇതിലെ പ്രാമാണികരാണ്, വലിയ വലിയ മഹത്തുക്കളാണ്. അബു നഈം അൽഅസ്ഫഹാനി തങ്ങളുടെ, ഇവരൊക്കെ റാവിമാരുടെ ചരിത്രങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് നൂറുകണക്കിന് പേജുകൾ കിതാബുകൾ എഴുതിയത്. അപ്പൊ സനദിന്റെ ചർച്ച കഴിഞ്ഞപ്പോഴാണ് മഹാനായ ഇബ്നു ഉയൈന തങ്ങളുടെ സദസ്സിലേക്ക് ഒരാൾ വന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഉസ്താദിനോട്, അംലി അലയ്യ ഇസ്നാദ ഫഖദ് ഫാതനിൽ ഇസ്നാദ്, സനദ് ഞാൻ കേട്ടിട്ടുള്ള ഷൈഖ് അവർകളെ അതൊന്നും കൂടെ പറഞ്ഞിരുന്നു. പറഞ്ഞു മത്തിന് മനസ്സിലായല്ലോ, ഇൽമ മനസ്സിലായല്ലോ, ഹദീസ് പഠിച്ചില്ലേ, അത് കേട്ടല്ലോ, അത് മതി, അത് നീ മുറുകെ പിടിക്ക്. സനദ് പറഞ്ഞു തരാൻ സമയമല്ല, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. മഹാനായ ഇബ്നു ഉയൈന തങ്ങൾ മറക്കി അയച്ചിട്ടുണ്ട്. യസീദ് ഇബ്നു ഹാറൂൻ മജ്ലിസ് കഴിഞ്ഞിട്ട് ഒരാൾ വന്നാൽ പറയും, അച്ചിഹിൽ മിന്തീൽ, മിന്തീൽ എന്ന് പറഞ്ഞാൽ നാപ്കിൻ, കൈ തുടക്കാനുള്ള സാധനം, ആൾക്ക് മിന്തിയിൽ കൊടുത്തേക്കെന്ന് പറയും നേരം വൈകി വന്നാൽ. അതിനർത്ഥം എന്താ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു വന്ന് കൈ കഴുകുകയാണ് എന്ന് പറഞ്ഞ, ഭക്ഷണം കഴിച്ചു എന്നല്ല, ഹദീസിന്റെ ദർസ് എന്ന് പറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് കൈ തുടച്ചേക്കെന്ന് പറഞ്ഞ് മിന്തിയിൽ കൊടുത്തേക്കിനെന്ന് പറയാറുണ്ടായിരുന്നു. ഹാറൂൻ ഇബ്നു യസീദ് റഹ്മത്തുള്ളാഹി തആല, യസീദ് ഇബ്നു ഹാറൂൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി, യാ അല്ലാഹ്. എന്നിട്ട് അവർ പറയും, അതിൽ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽ വരുന്ന ഒരു പേരക്കുട്ടി യസീദ് ഇബ്നു ഹാറൂൻ തങ്ങളുടെ ദർസിലേക്ക് വന്ന് നേരം വൈകിട്ട്. അപ്പോ ആ ഹദീസ് ഒന്നും കൂടെ പറഞ്ഞിരുന്നു എന്ന് ചോദിച്ചപ്പോ മഹാൻ പറഞ്ഞിട്ടുണ്ട്, യാ അബാ ഫുലാൻ അമാ അലിംത അന്ന മൻ ഗാബ ഖാബ വഅകല നസീബഹു അൽഅസ്ഹാബ്. നിങ്ങൾക്ക് അറിയില്ലേ നേരം വൈകി വന്നാൽ നഷ്ടമാകുമെന്ന്, നിങ്ങളുടെ ഓഹരി മറ്റുള്ളവർ തിന്നു കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുന്നത് റമദാൻ എന്നൊരു വലിയൊരു സമയത്തെ നമ്മൾ കാത്തിരിക്കുമ്പോ ഇതിന് തിരിച്ചു കിട്ടൂല. ജീവിതത്തിൽ ഇത് ലാസ്റ്റ് ബസ് ആയിരിക്കും. റമദാൻ ഒരു അവസാനത്തെ റമദാൻ ആയിരിക്കും. അല്ലാഹു നമുക്ക് ഈ റമദാൻ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ നബി തങ്ങളോട് സ്വഹാബിമാർ അതുകൊണ്ടാണ് ചോദിച്ചത്, അഫ്ളലുൽ അഅമാൽ എന്താണ് നബിയേ, എന്താണ് ശ്രേഷ്ഠമായ അമൽ? قال عبد الله بن مسعود رضي الله عنه عبد الله بن مسعود എന്നവരെ പറയാണ്, سالت رسول الله اللهന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, യാ റസൂൽ അല്ലാഹി അയ്യുൽ അമലി അഫ്ദൽ, അമലുകളിൽ ഏത് അമലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്?
قال الصلاه على ميقاتها നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് നടത്തലാണ്. ആ ചോദ്യത്തിന്റെ ഭംഗി നോക്കി, ഏതാണ് ശ്രേഷ്ഠമായത് ഞങ്ങൾ ചെയ്യട്ടെ. നമ്മളിപ്പോ എന്താ ചോദിക്കാന്ന് അറിയോ, ഇന്നൊരു ചോദ്യമുണ്ട്, ഉസ്താദെ ഫർളാണോ വാജിബാണോ അല്ല സുന്നത്താണോ? ആ സുന്നത്ത എന്നവിനെ ഒഴിവാക്കാം. സുന്നത്താന്ന് പറഞ്ഞു കിട്ടിയാൽ മതി ഒഴിവാക്കാൻ. അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി ചെത്തിക്കളഞ്ഞ കളഞ്ഞ അവസാനം പിന്നെ ഒന്നും ഉണ്ടാവില്ല. സുന്നത്ത് ഒഴിവാക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയല്ല മുഅ്മിനെ, സുന്നത്ത് എടുക്കാനുള്ളതാണ്. അതല്ലേ പുണ്യ ഹബീബിന്റെ ചര്യ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യുൽ അമാ അയ്യുൽ അമലി അഫ്ളലു, ഏത് അമലാണ് ശ്രേഷ്ഠം എന്ന് ചോദിച്ചപ്പോ, അസ്സലാത്തു അലാ മീഖാതിഹ, നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് നടത്തലാണ്. സുമ്മ അയ്യു, പിന്നെന്താണ്? ബിർറുൽ വാലിദൈൻ, നിങ്ങളുടെ സ്വന്തം ഉമ്മാക്കും ഉപ്പാക്കും നിങ്ങൾ ഗുണം ചെയ്യലാണ്, അവർ പറയുന്നത് അനുസരിക്കലാണ്, അവർക്ക് ഖിദ്മത്ത് ചെയ്യലാണ്. ثم اي പിന്നെന്താ നബിയേ, അൽ ജിഹാദ് ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യലാണ്. ഫസഖത റസൂലുള്ളാഹ്, പിന്നെ നബി നിങ്ങൾ ഒന്നും പറഞ്ഞില്ല. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് നിങ്ങൾ പറയട്ടെ, വലവിസ്തസ്തുഹു വലവിസ്തസ്തുഹു, ഞാനെങ്ങാനും ഏറെ നബിയോട് ചോദിച്ചിരുന്നുവെങ്കിൽ, ലസാദനി, നബി നിങ്ങൾ എനിക്ക് ഏറെ വീണ്ടും പറഞ്ഞു തരുമായിരുന്നു. ثم ايو ثم ايو, മൂന്നോട്ടം ചോദിച്ചു, നീ നാലോ അഞ്ചോ ചോദിച്ചാൽ തങ്ങൾ പറഞ്ഞു തരുമായിരുന്നു, പക്ഷെ ഞാൻ ചോദിച്ചില്ല. ഹദീസ് ഇമാം ബുഖാരി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യ, സ്വഹാബിമാർ ചോദിക്ക, അയ്യുൽ അമാലി അഫ്ളലു, ഏതാണ് ശ്രേഷ്ഠമായ അമല്? ഇതൊക്കെ നമ്മുടെ ചിന്തകളിൽ വരണം. റമദാനിൽ ഏതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്? നബിതങ്ങൾ ജവാദാൻ, തങ്ങൾ ഏറ്റവും നല്ല ദാനധർമ്മിഷ്ഠരായിരുന്നു റമദാനിൽ. വകാന അജ്വദമായകൂൽ ഹീന യൽഖാഹു ജിബ്രീൽ യുദാരിസുൽ ഖുർആൻ, ഖുർആൻ ഓതി കൊടുക്കാൻ വേണ്ടി, അത് മുദാറ ദൗറ ചെയ്യാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിന്റെ അരികത്തേക്ക് വരുമായിരുന്നു റമദാനിൽ. റമദാനിൽ അല്ലാഹുവിന്റെ ഹബീബ് അടിച്ചു ദാനം ചെയ്യും, കിട്ടിയത് മുഴുവൻ, കയ്യിൽ കിട്ടുന്ന മുഴുവൻ കൊടുക്കും, കൊടുത്ത് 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 വീട്ടിലൊന്നുമില്ലാത്ത അവസ്ഥ വരും. അടിച്ചു വീശുന്ന കാറ്റുപോലെ എല്ലാർക്കും കിട്ടും, കാറ്റടിക്കുമ്പോൾ എല്ലാവരും ദേഹത്ത് തട്ടൂലേ, എല്ലാവർക്കും നബി തങ്ങൾ കൊടുത്തിരിക്കും. തങ്ങൾക്ക് ആർക്ക് ഹദിയ കൊടുക്കുന്നുണ്ടോ അത് തിരിച്ചു കൊടുക്കും. അങ്ങനെ നബി തങ്ങൾക്ക് റീഹൽ മുർസല, ദാനം ദാനം ദാനം, റമദാനിൽ അങ്ങനെയാ. അതുകൊണ്ട് എല്ലാവരും അവനവന്റെ ഓഹരിയിൽ നിന്ന്, ശമ്പളത്തിൽ നിന്ന്, നമ്മൾക്ക് ഒരുപാട് ഉണ്ടായിട്ടൊന്നും ആവണമെന്നില്ല, ഉള്ളതിൽ നിന്ന് കൊടുക്കാനാ. മസ്തതഅത്തും, നമ്മൾ കഴിവിന്റെ പരമാവധി എന്നല്ലെന്ന് പറഞ്ഞിട്ടുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നതേ അള്ളാഹു നമ്മളോട് ചോദിക്കും. റമദാനിന് വേണ്ടി മാറ്റിവെക്ക, റമദാനിലെ ഒരു ഹദിയയ്ക്ക് വേണ്ടി. നമ്മുടെ നാഷണൽ മിഷൻ നിങ്ങളുടെ ഓർമ്മയിൽ വരെ, നമ്മുടെ ദീനി സ്ഥാപനങ്ങൾ, നമ്മുടെ സംഘടനകൾ ഒക്കെ നിങ്ങളുടെ ഓർമ്മയിൽ വരണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അബൂഹുറൈറ നിങ്ങൾ പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബിനോട് ഒരാൾ വന്ന് ചോദിച്ചു, അയ്യുൽ അമലി അഫ്ളലു, ഏതാണ് നബിയെ അഫ്ളലായ അമല്? ഖാല ഈമാനു ബില്ലാഹി വറസൂലിഹി, അല്ലാഹുവിലും റസൂലിലും ഈമാൻ കൈകൊള്ളലാണ്. ثم ماذا؟ الجهاد في سبيل الله. ثم ماذا؟ حج مبرور. ഹബീബിനോട് ചോദിക്കുകയാണ്, പ്രതിഫലം കൂടുതൽ കിട്ടാൻ പറ്റുന്ന കാര്യങ്ങളാണ് നബിയോട് അവർ ചോദിക്കുന്നത്. അബൂ മൂസ അശ്അരി നിങ്ങൾ പറയുന്നു, ഖാലു യാ റസൂലല്ലാഹ് അയ്യുൽ ഇസ്ലാമി അഫ്ളലു, ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അയ്യുൽ ഇസ്ലാമി അഫ്ളലു, ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഏതാണ്? വല്ലാത്തൊരു ചോദ്യമാണ് അതല്ലേ. ഇസ്ലാം ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്ലാം ഏതാണ്? ഇസ്ലാമിന് അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്നാണ് അവിടെ ഉദ്ദേശം. എന്താണ് ഹബീബിന്റെ മറുപടി? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, നിങ്ങളുടെ നാവിൽ നിന്നും നിങ്ങളുടെ കയ്യിൽ നിന്നും മുസ്ലിമീങ്ങൾക്ക് രക്ഷ കിട്ടണം. യാ അല്ലാഹ്, ചെവി തുറന്ന് കേൾക്കണേ. ഈ വേണ്ടാത്ത ഫിത്നയും ഫസാദും ഫേസ്ബുക്കിൽ എഴുതിവിടുന്ന മുഴുവൻ മഹാന്മാരും കേൾക്കണം. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, നിങ്ങളുടെ എഴുത്തിൽ നിന്നും നിങ്ങളുടെ നാവ്, ഇപ്പൊ നാവിന് പകരം എഴുത്താണ്, നിങ്ങളുടെ വാക്കുകളിൽ നിന്ന്, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക്, ആരെ മുസ്ലിം എന്ന് പറഞ്ഞാൽ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഉമ്മത്തുൽ ഇജാബ, അവർക്ക് രക്ഷ വേണം. നിങ്ങൾ നസീഹത്ത് ചെയ്യണം, സാരോപദേശം ചെയ്യണം, പക്ഷെ ആരുടെയും ദേഹത്ത് വേദനിപ്പിച്ചുകൊണ്ടാവരുത്. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ നാവിൽ നിന്ന് അവരുടെ കൈ എന്ന് പറഞ്ഞ ശക്തി, അവരുടെ കായബലം, അവരുടെ സ്വാധീനം, അവരുടെ കരുത്ത്, ഇതിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക് രക്ഷ വേണം. ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കണ്ടാൽ ഫോൺ ചെയ്താൽ റെക്കോർഡ് ചെയ്യോ? പേടിയാ? സംസാരിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യാൻ വന്നതാണോ? ചോദിക്കുന്ന ചോദ്യം ഇതിന് വല്ല ഫിത്നയും ഉദ്ദേശം ഉണ്ടായിരിക്കോ? ഇങ്ങനെ ഒരാളെ നിങ്ങൾ സസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ മുസ്ലിമല്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് അയാളെ വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അയാൾ മുസ്ലിമല്ല. പിന്നെ ഇവരൊക്കെ എന്തിനാ ഇസ്ലാമിന്റെ പേരിൽ എഴുതുന്നത്? അവരെന്തിനാ സമസ്ത കേരള ജമീയത്തുലമയുടെ പേരിൽ എഴുതുന്നത്? ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വരും, മുസ്ലിം ആവട്ടെ, എന്നിട്ട് മതി സമസ്തയൊക്കെ. മുസ്ലിമായവർക്കാണ് സമസ്ത കേരള ജമീയത്തുലമ. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി, ആദ്യം ഈ ഒരൊറ്റ ഹദീസ് ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കണം. മിഗ്ലാഖുൽ ലിൽ ഖൈർ, സർവ നന്മകളെയും പൂട്ടിവെക്കുകയും സർവ തിന്മകളെയും തുറന്നുവിടുകയും ചെയ്യുന്ന എഴുത്തുകളും ചിന്തകളും ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഫിത്നയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ബോധം നൽകട്ടെ, അല്ലാഹു തആല ബോധം നൽകട്ടെ, അല്ലാഹു തആല ബോധം നൽകട്ടെ. മൻ സലിമ അയ്യുൽ ഇസ്ലാം,
ഇസ്ലാമിൽ എന്താണ് ഏറ്റവും വലിയ ഖൈർ? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. വേറെയും റിവായത്ത് ഉണ്ട്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി. ഇതല്ല അയ്യുൽ ഇസ്ലാമി ഖൈർ, ഖാല മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. ഹബീബായ നബി തങ്ങളോട് വീണ്ടും ചോദിച്ചു, അയ്യു സ്വലാത്തി അഫ്ളൽ, നിസ്കാരത്തിൽ ഏറ്റവും നല്ല നിസ്കാരം ഏതാണ് നബിയേ? ഖാല തൂലുൽ ഖുനൂത്, ദീർഘമായി അള്ളാഹുവിനെ ഭയപ്പെട്ട് നിന്ന് നിസ്കരിക്കുന്ന ദീർഘമായ നൃത്തമുള്ള നിസ്കാരം. വേഗം കുത്തിമറിയരുത്, കുത്തിമറിയരുത്. യാ അല്ലാഹ്, യൻഖുറു നഖറതൈൻ, കോഴി കൊത്തുന്ന പോലെ കുത്തിമറിയരുത്. തൂലുൽ ഖുനൂത് എന്ന് പറഞ്ഞാൽ തൂലുൽ ഖുശൂഉ്, നല്ലവണ്ണം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദീർഘമായി നിങ്ങൾ നിന്ന് നിസ്കരിക്കുന്ന നിസ്കാരം, അതാണ് നിസ്കാരങ്ങളിൽ ഏറ്റവും ഖൈർ. 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോഴും സാധിക്കുമെങ്കിൽ ഒരല്പം സൂറത്തെ കുറിച്ച് കൂടുതൽ ഓതിയിട്ട് തന്നെ നമുക്ക് 20 റക്അത്ത് നിസ്കരിക്കാം. മറ്റെന്താ പറയുന്നറിയോ, 20 വട്ടം തീരുന്നുണ്ട്, അവിടെ 8 കുറെ കഴിഞ്ഞിട്ടാണ് തീരുന്നത്. അപ്പൊ ഇതിനേക്കാളും നല്ല അതല്ലേ? അല്ല, ഖൈർ കസറത്തു സുജൂദ്, കസറത്തു സുജൂദുള്ള ഈ നിസ്കാരം തന്നെ 20 തന്നെ റക്അത്ത് നിസ്കരിക്കും. 4 മദ്ഹബിന്റെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചത് അതാണ്. അവർക്ക് കിട്ടാത്ത തെളിവൊന്നും നമ്മുടെ കയ്യിൽ കിട്ടൂല. ആ ഒരു 20 റക്അത്ത് എന്ത് ചെയ്യരുത്, വേഗം തീർക്കൽ അജണ്ടയാക്കി വെക്കരുത്. അതൊരു ഖുശൂഉടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ട്, ഇതൊരു റമദാനാണ്, നമ്മൾ ഈ വേഗ നിസ്കാരം കഴിഞ്ഞ് ഓടി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? മാക്സിമം എൻജോയ് ചെയ്ത് ആസ്വദിച്ച് അള്ളാഹിന്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞ് കണ്ണുകൾ നനഞ്ഞ് ഒരു ഇമാമിന്റെ പിന്നിൽ നിന്ന് മനോഹരമായ സൂറത്തുകൾ കേട്ടുകൊണ്ട് ആ ഒരു 20 റക്അത്ത് ഭംഗിയിൽ നിസ്കരിച്ചാൽ എന്ത് മനോഹരായിരിക്കും. നമ്മൾ ഇമാമാരെ പിരിച്ചുവിടും, അവിടെ 20 മിനിറ്റ് തീരുന്നുണ്ട്, ഇവിടെ 40 മിനിറ്റ് എടുക്കുന്നുണ്ട്, കുഴപ്പമാണ്, ഇമാമ 40 മിനിറ്റ് നിസ്കരിക്കുന്നുണ്ട്. യാ അല്ലാഹ്, അവർക്ക് പരി പോയി നിന്നൂടെ, അവരെന്തിനാ പിന്നെ ഇതിന് വരുന്നത്? ഇത് സമയമുള്ളവർക്ക് ചെയ്യാനുള്ളതാണ്, നാഫിലത്താണ്, സുന്നത്താണ്, പുണ്യമാണിത്. സമയമുള്ളവർ ചെയ്താൽ മതി, ആ ചെയ്യുന്നത് ഭംഗിയിൽ ചെയ്യാം. യാസീനോദ് അൽ ഫാത്തിഹകളിലും യാസീനൊക്കെ ഒരു ഓത്തുണ്ട് റബ്ബേ, രാജധാനി എക്സ്പ്രസ് പോകുന്നാ വിചാരിക്കാം. എന്തിനാ അങ്ങനെ ഓതുന്നത്? എന്തിന് തീർക്കുന്നത് ഈ ധൃതി പിടിച്ച്? ലാ യകുൻ ഹമ്മു അഹദികും ആഖിറ സൂറ, നിങ്ങൾ ഓതുമ്പോ ഒരു സൂറത്തിന്റെ അവസാനത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കരുത്, എപ്പോഴാ കഴിയുക, ഇനി എത്ര പേജുണ്ട്, അങ്ങനെ ആവരുത്. സാവധാനം ആസ്വദിച്ച് തജ്വീദോടുകൂടെ ഓതിൻ, യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ എത്ര ആള് ഖുർആൻ ഓതുന്നുണ്ട്, അവരെ ഖുർആൻ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറ്റം വരണം. അൽ ഫാത്തിഹ, ഫാത്തിഹ വിളിക്കും, ഖുൽ ഹുവല്ലാഹു ഫാത്തിഹും, എന്തൊരു സ്പീഡിലാണ് ഓതുന്നത്, എന്ത് തിരക്കാണുള്ളത്, അത്ര തിരക്കുള്ളവരെ ഓതാനും ഫാത്തിഹ വിളിക്കാനും അവിടെ നിൽക്കരുത്, പോയിക്കോളൂ. സമയമുള്ള ആളുകൾ എന്ത് ചെയ്യണം, ഫാത്തിഹ വിളിച്ച് മനോഹരമായി മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സാവധാനം ഓതി, എന്ത് തെറ്റാ, എന്ത് കുഴപ്പാട് വരാനുള്ളത്, എന്ത് നഷ്ടം നമുക്കുള്ളത്? ഒരു മിനിറ്റിൽ 5-6 ഖുൽ ഹുവല്ലാഹു ഓതാൻ കഴിയും. സൂറത്തു യാസീൻ സാവധാനം ഓതിയാൽ 6-7 മിനിറ്റ് എടുക്കുള്ളൂ. എന്തിനു പിന്നെ നമ്മളത് കേട്ടിരുന്നത്? ഖുർആൻ മനോഹരം, അയ്യുൽ ഖുർആനി അഫ്ദൽ, അയ്യു സ്വലാത്തി അഫ്ദൽ. സഹാബിമാർ ചോദിക്കുകയാണ്, നബിയെ ഞങ്ങൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? തൂലുൽ ഖുനൂത്, ധാരാളം അള്ളാഹുവിനെ പേടിച്ച് നിസ്കരിക്കണം, അങ്ങനത്തെ നിസ്കാരമാവണം. അയ്യു സദഖത്തി അഫ്ളു, നബിയേ സദഖകളിൽ ഏറ്റവും നല്ല സദഖ ഏതാ നബിയേ? അൻത തസദ്ദഖ വ അൻത സഹീഹുൻ, സഹീഹുൻ തഖ്ഷൽ ഫഖ്ർ, ദാരിദ്ര്യം വരുമോ എന്ന് പേടിയുണ്ട്, ആരോഗ്യമുണ്ട്, കയ്യിൽ കുറച്ചേ പൈസയുള്ളൂ, അങ്ങനത്തെ അവസ്ഥയിൽ ചെയ്യുന്ന സദഖ. എന്താ പറയാൻ കാരണം എന്നറിയോ, കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, 1000 രൂപ ഉണ്ട്, നിങ്ങൾ ആരോഗ്യമുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സക്കറാത്ത് കിടക്കല്ല, ഐസിയുവിൽ കിടക്കല്ല, ഇത് കഴിഞ്ഞാൽ ഇനി മരിക്കുകയാണ്, അങ്ങനത്തെവർക്ക് പ്രയാസം ഉണ്ടാവില്ല. എനിക്ക് നാളെയും ജീവിതമുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് അല്ലെങ്കിൽ കുട്ടികളായിട്ടേ ഉള്ളൂ, എനിക്ക് ഒരുപാട് പ്രായമൊന്നും ആയില്ല, ജീവിതം മുന്നിൽ കാണാൻ ഒരുപാട് ആവശ്യങ്ങൾ നടക്കാനുണ്ട്, എന്നിട്ട് കയ്യിലില്ലാതെ വിഷമിക്കുമ്പോൾ ഉള്ളതിൽ നിന്ന് കൊടുക്കുന്ന സദഖ, അതിന് വലിയ കൂലിയാണ്. വലിയ വയസ്സുകാർ ഒരു പക്ഷെ 5 ലക്ഷം 10 ലക്ഷം കൊടുക്കുന്ന വരും, അവരാ കൊടുക്കുന്നത് 10 കോടി എന്നാ കാര്യം, 10 ലക്ഷം കൊടുക്കുന്നുണ്ടാവുക. നിങ്ങൾ കൊടുക്കുന്ന 100 നിങ്ങളുടെ 1000-ൽ നിന്നാണ്. അതുകൊണ്ടാണ് സബഖ ദിർഹമുൻ അൽഫ ദിർഹം, ഒരു ദിർഹമിന് 1000 ദിർഹമിനേക്കാൾ കൂലിയുണ്ടാകും ചിലപ്പോ എന്ന് പറയാൻ കാരണം, ആ ഒരു ദിർഹം 2 ദിർഹമിൽ നിന്ന് ഒന്നാ കൊടുത്തത്, മറ്റേ ആൾ 1000 കൊടുത്തത്, ലക്ഷങ്ങളിൽ നിന്ന് 1000 കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് സദഖയിൽ ഏറ്റവും വലിയ സദഖ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരിക്കെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടായിരിക്കെ, ദാരിദ്ര്യം വരുമോ, ഈ പൈസ കൊടുത്താൽ ഞാൻ കുടുങ്ങുമോ എന്ന് പേടിക്കുന്ന നേരത്ത് കൊടുക്കുന്ന സദഖയാണ്. മനസ്സിലായല്ലോ അതിനർത്ഥം? അൻത തസദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ തഖ്ഷൽ ഫഖർ, നിങ്ങൾ ആരോഗ്യവാനാണ്, ഷഹീഹ് പിഷ്കാൻ തോന്നുന്നുണ്ട്, ഇത് കൊടുത്താൽ ഞാൻ പ്രയാസപ്പെടുക, ഞാൻ എങ്ങനെ ബസ് കയറി പോവാ, ഇത് ഞാൻ കൊടുത്താൽ എങ്ങനെ രാവിലെ നാളെ ഭക്ഷണം കഴിക്കാം എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട്, അതിൽ നിന്ന് കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ പറയുന്നു. വലാ തുംഹിൽ ഹത്താ ഇദാ ബലഗത്തിൽ ഹൽഖൂമ ഖുൽത ലിഫുലാനിൻ കദാ വലിഫുലാനിൻ കദാ വഖദ കാന ലിഫുലാൻ. സക്രാത്തിന്റെ നേരമാകുമ്പോൾ നിങ്ങൾ പറയും, ഇനി എനിക്ക് പൈസ വേണ്ട, ഇത് നിങ്ങൾ നിങ്ങളുടെ സേവനത്തിൽ
ഏറ്റവും നല്ല ഏറ്റവും നല്ല വാക്ക് എന്താണ് നബിയേ, ഏറ്റവും നല്ല വചനം ഏതാണ്? അയ്യുൽ സലാമി അഫ്ദൽ. മസ്തഫല്ലാഹു ലിമലായികതിഹി ഔ ലിഇബാദിഹി, അല്ലാഹുവിന്റെ അടിമകൾക്കോ അല്ലാഹുവിന്റെ മലക്കുകൾക്കോ തെരഞ്ഞെടുത്തു കൊടുത്തൊരു വചനമുണ്ട്. അതേതാണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ശ്രേഷ്ഠമായൊരു ദിക്റാണിത്. ദിക്റുകളിൽ ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാഹാണ്. കലാമിൽ ശ്രേഷ്ഠം വെറുതെ നമ്മൾ വർത്തമാനം പറയുന്ന വർത്തമാനത്തിൽ ഏറ്റവും നല്ല ശ്രേഷ്ഠമായത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അതൊരു ദിക്റാണ്. നമ്മുടെ ദീനിന്റെ അഹ്കാമുകൾ ശരിക്ക് പഠിച്ചിട്ട് നിങ്ങളുടെ കാലുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷെ പിന്നെ പതറൂല, പിന്നെ നിങ്ങൾക്ക് കേൾക്കാം. പക്ഷെ അത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ദീൻ എന്താണ് നിങ്ങൾ പഠിക്കണം. ഇതിന്റെ സംശയങ്ങൾ നമ്മൾ ആദ്യം നിവാരണം ചെയ്യണം. റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ മുതഹവ്വിഖൂൻ തങ്ങൾ ചോദിച്ചില്ലേ, ബൈബിളിന്റെ ഒരു പേജ് എടുത്തിട്ട് തൗറാത്തിന്റെ ഒരു പേജ് ഉമർ റളിയല്ലാഹു അൻഹു നബിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക, നബിയേ ഇതിൽ ഹിക്മത്തുണ്ട്. നല്ല രസമുള്ള വർത്താന നബിയേ, നല്ല രസമുള്ള സെന്റൻസ് ആണ്. ഉമർ തങ്ങൾ ദേഷ്യം പിടിച്ചില്ലേ, തങ്ങളുടെ മുഖം ചുമന്നു. സദീഖ് റളിയല്ലാഹു അൻഹു ഉമർ എന്നിവിടെ കൈ പിടിച്ചു. ഉമറേ ഹബീബിന്റെ മുഖത്ത് നിങ്ങൾ നോക്കുന്നില്ലേ? തങ്ങൾ പറയാ, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? وانا بين ظهرانيكم നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇവിടെ ദീൻ പഠിപ്പിക്കാൻ ഉണ്ടായിരിക്കെ. നിങ്ങൾ അത് മുഴുവൻ പഠിച്ചില്ലല്ലോ. അതിനു മുമ്പ് നിങ്ങൾ മറ്റിടങ്ങളിലേക്ക് പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് വസ്വാസ് വരൂലേ? ولو كان موسى حيا لما وسعه الا اتباعي. ഈ കിതാബ് കൊണ്ടുവന്ന നബിന്റെ പേരെന്താണെന്നറിയോ? നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ മൂസ നബി, ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ കൂടെ മദീനയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്റെ ഖുർആൻ മൂസ നബി പഠിക്കുക, എന്തല്ല തൗറാത്ത് ആയിരിക്കൂല. അങ്ങനത്തെ ഖുർആൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ട് ഇത് എടുത്തു വെച്ചിട്ട് നിങ്ങൾ തൗറാത്തിന്റെ പേജ് എടുത്ത് പഠിക്കുക. ഇത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടെന്നറിയോ? നമ്മുടെ ഈമാൻ ഇളകാതിരിക്കാൻ. എന്നല്ലാതെ നിങ്ങളുടെ ഈമാൻ ഇളകരുത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഒരു സംശയം വരാത്ത ഈമാനാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യുൽ ഹിജ്റത്തി അഫ്ദലു, ഏറ്റവും ശ്രേഷ്ഠമായ ഹിജ്റ ഏതാണ് നബിയേ? ആ ഒരു ഉമ്മത്തിന്റെ പ്രത്യേകത നോക്കി. ആ എന്ത് മനോഹരമായ ചോദ്യങ്ങളാണ് ഇതൊക്കെ. അവരാ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഒരു മനോഹാരി നോക്കി. അയ്യുൽ ഹിജ്റത്തി അഫ്ദലു, ഹിജ്റ എന്നത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനമാണെന്നാണ് നമ്മൾ അറിയുന്നത്, നമ്മൾ കേട്ടത്. എന്നാൽ ഹിജ്റ ഇനിയുമുണ്ട്. മൻ ഹജറ മാ ഹറമല്ലാഹു അസ്സ വജൽ, അല്ലാഹു തുടരുത് എന്ന് പറഞ്ഞത്. മയക്കുമരുന്ന് ലഹരികൾ നമ്മുടെ ക്യാമ്പസുകൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ ക്യാമ്പസുകൾ, റോഡുകൾ, അങ്ങാടികളൊക്കെ ലഹരിയുടെ മേളകളായി മാറുമ്പോൾ അല്ലാഹു ഹറാമാക്കിയത് ചെയ്യാതിരിക്കുന്നവർ അല്ലാഹുക്ക് വേണ്ടി ഹിജ്റ ചെയ്യുന്നതിന്റെ കൂലിയാണ് അല്ലാഹു നൽകുന്നത്. അഫ്ളലുൽ ഹിജ്റ, അയ്യുൽ ഹിജ്റത്തി അഫ്ളലു മൻ ഹജറ മാ ഹറമല്ലാഹ്. മദ്യപാനവും ആൽക്കഹോളിസവും വ്യഭിചാരവും തോന്നിവാസവും അല്ലാഹു ഹറാമാക്കിയത് ഗീബത്തും നമീമത്തും ഖദ്ഫും ലഅനത്തും ഇങ്ങനെ അല്ലാഹു അരുതെന്ന് പറഞ്ഞത്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ആരൊക്കെ ഉപേക്ഷിക്കുന്നുണ്ടോ? അതാണ് അല്ലാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഹിജ്റ. കേവലം ഒരു യാത്ര മാത്രമല്ല. ഫഅയ്യുൽ ജിഹാദി അഫ്ദലു, നബിയെ ഏറ്റവും വലിയ ജിഹാദ് ഏതാണ്? മൻ ജാഹദൽ മുശ്രിഖീന ബിമാലിഹി വനഫ്സിഹി, സത്യം മനസ്സിലാക്കി കൊടുക്കാൻ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ത്യാഗം ചെയ്യലാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ. ഹബീബായ നബിയുടെ മദീനയുടെ മിമ്പറിന്റെ അരികത്ത് ഒരു സംഭവം നടക്കുന്നു. നുഅ്മാൻ ഇബ്നുൽ ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കുൻതു ഇൻദ മിമ്പരി റസൂലില്ലാഹ്, റസൂലുള്ളാഹി തങ്ങളുടെ മിമ്പർ. ജാ റജുലൻ, ഒരാൾ അവിടെ വന്നു. അയാൾ ഒരു കാര്യം പറഞ്ഞു, ലാ ഉബാലി അല്ലാ അഅ്മല അഅ്മലൻ ബഅദൽ ഇസ്ലാം ഇല്ലാ അൻ അസ്ഖിയൽ ഹാജ്ജ്. ഹജ്ജിന് വരുന്ന ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കലാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന അമല്. വേറെ ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എനിക്ക് പ്രശ്നമല്ല, ഇനി ഞാനത് മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. ഞാനൊരു ഹജ്ജ് വളണ്ടിയർ ആയിട്ട് ജീവിക്കുകയാണ്, വേറെ ഒരു പണിയും ചെയ്യൂല. അങ്ങനെ പറഞ്ഞു പോയി ഒരാൾ. അപ്പൊ വേറൊരാള്,
എന്ന് പറഞ്ഞ് ഇല്ല മസ്ജിദ് ഹറാം, ഞാനിനി മക്കയിലെ പള്ളി ആ പള്ളിയെ സംരക്ഷിക്കുന്ന പണി മാത്രം വേറൊന്നിനും എന്നെ കിട്ടൂല, ഞാൻ അത് മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. വേറൊരാൾ പറഞ്ഞു അൽ ജിഹാദ് ഫീ സബീലില്ലാഹി അഫ്ളു മിമ്മാ കുൽതും. ഇതൊക്കെ നബിന്റെ മിമ്പറിന്റെ അടുത്ത് നടക്കുന്ന വർത്തമാനങ്ങളാട്ടോ, ദുനിയാവിന്റെ വർത്തമാനല്ലേ. കച്ചവടത്തെ കുറിച്ചല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു അട്ടിമറിയെ കുറിച്ചല്ല പറയുന്നത്, കാലുവാരിനെ കുറിച്ചല്ല, ഇതൊന്നുമല്ല, ഒക്കെ നല്ല നല്ല ചർച്ചകളാണ്. ഒരാൾ പറഞ്ഞു നിങ്ങൾ ഈ പറഞ്ഞ സിഖായത്തുൽ ഹജ്ജ് വ ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം സൂറത്ത് തൗബയിൽ ആയിത്തിറങ്ങാണ് ഈ വിഷയത്തിൽ, ഇതിനേക്കാളൊക്കെ നല്ലത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദാണ്, ധർമ്മസമരം എന്ന് പറഞ്ഞ ത്യാഗം ചെയ്യലാണ്. ഇങ്ങനെ സംസാരിക്കുമ്പോഴേ സജറഹും ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങൾ വന്ന് അവരെ അവരുടെ വിഷയത്തിൽ ഇടപെട്ടു. ഉമർ തങ്ങൾ അവരെ ചീത്ത പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ തർഫഉ അസ്വാതകും ഇൻദ മിമ്പരി റസൂലില്ലാഹ്. റസൂലുള്ളാഹിന്റെ മുമ്പ് വർത്താനം പറയാൻ പാടില്ല, ഉച്ചത്തിൽ സംസാരിക്കരുത്. ഉമർ തങ്ങൾ പറഞ്ഞു എന്താ അറിയോ, റസൂലുള്ളാഹി തങ്ങളുടെ മിമ്പറിന്റെ അരികത്ത് വെച്ച് ഒച്ച വെക്കരുത്, തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലമാണ്. ലാ തർഫഉ അസ്വാതകും ഇൻദ മിമ്പരി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മിമ്പറിന്റെ അരികത്ത് വെച്ച് നിങ്ങൾ ഒച്ച വെക്കരുത്. വെള്ളിയാഴ്ച ദിവസമായിരുന്നു അത്. നിസ്കാരം കഴിഞ്ഞാൽ പുണ്യനബിയോട് ഈ വിഷയം ചെന്ന് പറയണം. ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളോട് വിഷയം പറഞ്ഞു. നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു, അപ്പോഴാണ് ആയത്ത് ഇറങ്ങുന്നത് സൂറത്തു തൗബയിൽ, അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. أجعلتم سقاية الحاج وعمارة المسجد الحرام وعمارة المسجد الحرام كمن آمن بالله واليوم الآخر واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين. الله വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുകയും ത്യാഗം ചെയ്യുകയും ചെയ്യുന്നത് പോലെയാണോ ഹജ്ജിന് വരുന്നവർക്ക്, ഹജ്ജിന്റെ ഒരു സീസണിലെ വർക്ക് ഏതുണ്ടാവുള്ളൂ, ഹജ്ജിന് വരുന്നവർക്ക് വെള്ളം കൊടുക്കലും മസ്ജിദുൽ ഹറാമിന്റെ പരിപാലനവും ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞവര് അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്ന വിശ്വാസികളെ പോലെ അവരെ ഒരു ഇങ്ങനെയാണ് ഒരുമിക്കുന്നത്. ഈമാന് വേണം, അല്ല വിളിക്കുന്നോടത്തേക്ക് പോവുകയും വേണം, ഞങ്ങൾ ഇത് മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കരുത്. അങ്ങനെയാണ് ചില ആളുകൾ, എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുള്ളൂ, ഞാൻ അതിനപ്പുറം വേറെ ഒന്നും ചെയ്യൂല. അല്ല, ആവശ്യമായ ഇടങ്ങളിൽ ആവശ്യമായ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു ആയത്തിറങ്ങാനുണ്ടായ കാരണം ഏതാണ് ശ്രേഷ്ഠമായ അമൽ എന്ന ഒരു ചർച്ചയാണ്. സിഖായത്തുൽ ഹജ്ജ് ആണോ, ഇമാറത്തുൽ മസ്ജിദുൽ ഹറാം ആണോ, അൽ ജിഹാദു ഫീ സബീലില്ലാഹാണോ, ഈമാനും ബില്ലാഹി വൽ യൗമിൽ ആഖിറാണോ, ഏതാണ് നല്ലത് എന്ന് മിമ്പറിന്റെ അരികത്ത് വന്ന ചർച്ചയാണത്. നോക്കണേ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ എങ്ങനെയാണ് അമലുകൾ വർദ്ധിക്കുന്നത് എന്നതാ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആഖിറത്തെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ ഗ്രൂപ്പുകളിൽ നിന്നും ആഖിറത്തെ കുറിച്ചുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ആരാ സംസാരിക്കുന്നത്? ദുനിയാവിന്റെ വിഷയങ്ങൾ തന്നെയല്ലേ, അല്ലെങ്കിൽ നിസ്സാരമായ ഈഗോ പ്രശ്നങ്ങൾ, ഇത് തന്നെ ആകെയുള്ള ചർച്ച. ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വന്ന അനുഭവം പറയുന്നു. താബിഈയാണ്. സമയം 12 മണിയാവാനായി. ഞാനൊരു ഒരു 20 മിനിറ്റ് കൂടെ എനിക്ക് സമയം ശരിക്കും ബോധിക്കുന്നുണ്ട്. 10 മണിക്കാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ 12 മണിയാകുമ്പോൾ 2 മണിക്കൂറാകും, ഒരു 12:30. ഇപ്പം നിങ്ങൾക്ക് ഉറക്കോ ക്ഷീണമൊക്കെ നിങ്ങൾക്ക് പോയിക്കൊള്ളി, കുഴപ്പമില്ല കേട്ടോ. അവിടെ ലൈവ് നടക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് കേൾക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കെന്തില്ല, നിങ്ങൾ നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ പോകുന്നത്, എനിക്കൊരു വിരോധമില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾക്ക് വിഷമം വിചാരിക്കേണ്ടെന്ന് വെച്ചിട്ട് പറയണത്, പക്ഷേ അല്ല, ഈ വിഷയം പൂർത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഹുറൈസ് ഇബ്നു ഖബീസ് ഖബീസ് റളിയല്ലാഹു അൻഹു മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ദുആയുണ്ട്. ഈ ഒരു ദുആ നല്ലതാണ്. മദീനത്തേക്ക് ചെല്ലുമ്പോഴേ അവിടെ ഒരുപാട് ഔലിയാക്കന്മാർ ആശിഖീങ്ങൾ വരുന്ന സ്ഥലമാണ് മദീന. ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യ, അല്ലാഹുമ്മ യസ്സിർലീ ജലീസൻ സാലിഹാ, ഈ മദീന പള്ളിയിൽ കൂടെ ഇരിക്കാൻ ഒരു നല്ല മനുഷ്യനെ എനിക്ക് നീ ഏർപ്പാട് ചെയ്തു തരയണമേ. മദീനയിലെത്തുമ്പോ അല്ലാഹുവേ നിന്റെ ആശിഖായ ഒരു മനുഷ്യനെ എനിക്ക് കാണിച്ചു തരയണമേ. അവിടെ ഔലിയാക്കന്മാരുണ്ടാവും, വലിയ വലിയ ആശക്കയങ്ങൾ, ഹബീബിന്റെ ആശക്കയങ്ങൾ ഉണ്ടാവും. അപ്പൊ അടുത്തിരിക്കുമ്പോൾ തൊട്ടടുത്ത് അങ്ങനത്തെ ഒരു മഹാനെ കിട്ടിയാൽ വലിയ ഭാഗ്യല്ലേ. മദീനത്ത് ചെല്ലുമ്പോൾ അങ്ങനെ ദുആയോടുകൂടി ഹറമിലേക്ക് കടക്കുമ്പോൾ, മസ്ജിദുൽ ഹറാമിലേക്ക് കടക്കുമ്പോൾ, അല്ലാഹുവേ ഒരു സ്വാലിഹായ മനുഷ്യനെ എന്റെ അടുത്ത് തരയണമേ എന്ന് ദുആ ചെയ്യണം. മത്താഫിൽ കിട്ടും, സായി ചെയ്യുമ്പോൾ കിട്ടും, നിസ്കരിക്കുമ്പോൾ അടുത്ത് കിട്ടും. അതൊരു നല്ല ദുആയാണ്. അതൊക്കെ നബി തങ്ങൾ ചെയ്തിട്ടാണോ? മറ്റേ മഹാന്മാരല്ലേ ചോദ്യത്തിൽ, നബി ചെയ്തോ, സഹാബത്ത് ചെയ്തോ, മറ്റോ ചെയ്തോ? ഇത് നബി പഠിപ്പിച്ചതല്ല, നിങ്ങൾ വരക്കണം. സഹാബികൾ താബിഈങ്ങൾ ചെയ്യുക, എന്തേ തങ്ങൾ ചെയ്യരുത് എന്ന് പറയാത്ത വിഷയങ്ങളിൽ, ഒരു നഹി വരാത്ത വിഷയങ്ങളിൽ എന്തിനാണ് ഈ കടുംപിടുത്തം? അതന്നെ.
മറ്റേത് ഇബ്നു തൈമിയ്യന്റെ വാദമാണ്. എല്ലാത്തിനും നബി ചെയ്ത സ്വഹാബത്ത് അല്ലാതെ ചെയ്യാൻ പാടില്ല. അതാണ് നമ്മുടെ കേരളത്തിലേക്ക് ഒരു ഇറക്കുമതി ചെയ്തത്. അപ്പോ ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹുവിനെ ചെയ്ത ദുആയാണ്, അല്ലാഹുമ്മ യസ്സിർലി ജലീസൻ സ്വാലിഹ, സ്വാലിഹായ ഒരു കൂട്ടുകാരൻ എനിക്ക് നൽകണമേ. ദുആ ചെയ്തു വരിക. നോക്കുമ്പോ ആരെയാണ് അടുത്ത് കിട്ടിയതെന്നറിയുമോ? താബിഈയാണ്, സ്വഹാബികൾ ജീവിച്ചിരിപ്പുള്ള കാലാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്തേക്ക് ഞാൻ വന്നിരുന്നു. സ്വഹാബി അബൂ ഹുറൈറ തങ്ങളാണ് പിന്നെ തൊട്ടടുത്തിരിക്കുന്നത്. ഞാൻ അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞു, ഇന്നീ സഅൽതുല്ലാഹ അൻ യർസുഖനി ജലീസൻ സ്വാലിഹ. അബൂ ഹുറൈറ തങ്ങളെ, എന്റെ ഒരു സന്തോഷം പറയട്ടെ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു വന്നതാണ് ഏറ്റവും നല്ല സ്വാലിഹായ ഒരാളെ എന്റെ അരികത്ത് ലഭിക്കാൻ വേണ്ടി. ജലീസൻ സ്വാലിഹൻ, അതുകൊണ്ട് എന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകിയതാണ്. അതുകൊണ്ട് ഫഹദ്ദിഥനി ബിഹദീസിൻ സമിഅതഹു മിൻ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് നിങ്ങൾ കേട്ട ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരൂ. അതിന് മറുപടിയാണ്, ഇന്നൗവലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ അമലുകളിൽ നിന്ന് നാളെ അല്ലാഹു ആദ്യം വിചാരണ ചെയ്യുന്ന അമല് സ്വലാത്തുഹു, അവന്റെ നിസ്കാരമാണ്. ഫഇൻ സലഹത്ത്, നിസ്കാരം കൃത്യമാണെങ്കിൽ, ഫഖദ് അഫ്ലഹ വ അൻജഹ, അവരെ വിജയിച്ചു. നമ്മുടെ സുബ്ഹിയും ളുഹറും അസറും മഗ്രിബും ഇശാഉം ഫർളുകൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിജയിച്ചു. വ ഇൻ ഖാബത്, നിസ്കാരം കൃത്യമല്ല, അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിച്ചിട്ടില്ലെങ്കിൽ, ഫഖദ് ഖാബ വ ഖസിർ, അവൻ പരാജയപ്പെട്ടു, അവൻ നിരാശനാണ്. فاذا انتقصم من فريضته شيء, ഫർള് നിസ്കാരത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, എന്താ കുറവ് എന്ന് പറഞ്ഞാൽ അള്ളാഹനെ മുഴുവൻ ഓർത്തില്ല, ഫാത്തിഹ ഓതുമ്പോ വേറെവിടെയോ ചിന്തയിലാണ്, ഹോസ്പിറ്റലിൽ പോയി വന്നു, അല്ലെങ്കിൽ നാട്ടിൽ പോയി വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് ഓർത്തുപോയി, അത്തരം ചിന്തകളും അള്ളാഹുവിന്റെ ഖുശൂഉ് നിസ്കാരത്തിൽ കിട്ടാതെ വരിക അടക്കമുള്ള എന്തെങ്കിലും ന്യൂനത നിസ്കാരത്തിൽ നിന്ന് വന്നാൽ അള്ളാഹു പറയും, ഖാല അല്ലാഹു അസ്സ വജല്ല ഉന്നുറു ഹൽ യഅബിദി മിൻ തതവ്വുഇൻ, എന്റെ ദാസൻ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് നോക്കിൻ. فيكمل بها من تقص من تقص من الفريضه فرضن ചുരുങ്ങി പോയത് സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും. ثم يكون سائر عمله على ذلك, ഇങ്ങനെയാണ് അല്ലാഹു അമലുകളെ വിചാരണ ചെയ്യുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹുറൈസ് ഇബ്നു ഖബീസ് റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ജിദുൻ നബവിയിൽ വെച്ച് ഓതിക്കൊടുത്ത ഹദീസാണത്. നഷ്ടപ്പെട്ടു പോയതിനെ പരിഹരിക്കുന്നത് സുന്നത്ത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സുന്നത്ത് എന്ന് പറയുന്നത് ഇല്ലായ്മ ചെയ്യാനുള്ളതല്ല, സുന്നത്ത് വേണ്ടാന്ന് വെക്കാനുള്ളതല്ല, സുന്നത്ത് നമ്മുടെ പരിഹാരമാണ്, സുന്നത്താണ് അല്ലാഹുലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുന്നത്. എന്റെ അടിമക്ക് വല്ല സുന്നത്തുമുണ്ടോ എന്നാണ് നോക്കുന്നത്. പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലാഹി എന്ന് ചൊല്ലിയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ബിസ്മില്ലാഹി എന്ന് ചൊല്ലാൻ മറന്നുപോയാൽ എന്തു പറയണം? ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു, എപ്പോഴാ ഓർമ്മ വരുന്നത് അന്നേരം ചൊല്ലണം. രാത്രി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം ഒരാൾക്ക് നഷ്ടമായാൽ, സ്ഥിരമായി ചെയ്യുന്ന ആളാണെങ്കിൽ പകല് സമയത്തിൽ അവരതിനെ വീണ്ടെടുക്കണം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സല്ലാ ലില്ലാഹി ഇസ്നൈ അശറത റകഅത്തൻ തതവ്വുഅൻ, 12 റകഅത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്നല്ലേ. സുബ്ഹിന്റെ മുമ്പ് 2, ളുഹറിന്റെ മുമ്പ് 4, ളുഹറിന്റെ ശേഷം 2, മഗ്രിബിന്റെ ശേഷം 2, ഇശാഇന്റെ ശേഷം 2, അങ്ങനെ 12 സുന്നത്തുകൾക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം. ഒക്കെ നമ്മുടെ ഈ വരും നിർമ്മലാനിലേക്ക് ചേർത്ത് പിടിക്കുന്നു. മഹാജുരുകളായ പാവങ്ങളായ സഹാബിമാർ അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയേ, സമ്പത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ച് വെറും കൈയോടെ വന്നവരാണ് ഞങ്ങൾ മഹാജിരീങ്ങൾ, ഹിജ്റ ചെയ്തു വന്നവരെ, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല നബിയേ. ദഹബഹുറു ദുസൂരി ബിദ്ദറജാതിൽ ഉലാ വന്നഈമിൽ മുഖീം, അൻസാരികൾ ഈ നാട്ടുകാർ കച്ചവടക്കാരാണ്, കൃഷിയാണ് അവർക്ക്, ഈത്തപ്പന തോട്ടങ്ങളുണ്ട്, ബിസിനസ് ഉണ്ട്, അവരെ ദാനം ചെയ്യുന്നു പള്ളിക്ക്, മദ്രസക്ക്, ദീനീ സ്ഥാപനങ്ങൾക്ക്. നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ കച്ചവടക്കാർക്ക് അത് ചെയ്യാൻ എളുപ്പമാണ്, വരുമാനമുള്ളവർക്ക് ചെയ്യാം. പാവപ്പെട്ടവർ എന്ത് ചെയ്യും? അവർ പറഞ്ഞു, നബിയേ, ദഹബഹുറു ദുസൂരി ബിദ്ദറജാതിൽ ഉലാ, ചില റിവായത്തിൽ ദഹബഹുറു ദുസൂരി ബിൽ ഉജൂർ, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ നബിയേ, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ. നബിയേ, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ മുഹാജിറുകൾ നിസ്കരിക്കുന്ന പോലെ മദീനക്കാരായ മുതലാളിമാരായ അൻസാരികൾ നിസ്കരിക്കുന്നു. ഓ യസൂമൂന കമാ നസൂം, ഞങ്ങൾ നോമ്പെടുക്കുന്ന പോലെ അവരും നോമ്പെടുക്കുന്നുണ്ട്. ഓ യതസദ്ദഖൂന വലാ നതസദ്ദഖ്, അവരെ സദഖ കൊടുക്കുന്നുണ്ട് നബിയേ, ഞങ്ങളെ കൊണ്ട് അത് സാധിക്കുന്നില്ലല്ലോ. അവർ അടിമകളെ സ്വാതന്ത്ര്യം കൊടുത്തു വിടുന്നുണ്ട്, ഞങ്ങൾക്കതിനെ പറ്റുന്നില്ലല്ലോ. അതിനാണ് അള്ളാഹുവിന്റെ ഹബീബ് മറുപടി പറഞ്ഞത്, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ ചെയ്തു പോയ അമലുകളോളം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം.
നിങ്ങൾക്ക് ശേഷം വരുന്നവരെക്കാളും മുമ്പിലെത്താൻ കഴിയുന്നത്, നിങ്ങളെക്കാൾ ശ്രേഷ്ഠമാരായി ശ്രേഷ്ഠരായി പിന്നെ ആരുമുണ്ടാവില്ല. ഈ പറയുന്നത് ചെയ്യുകയോ ഇതിലേറെ ചെയ്യുകയോ ചെയ്തവരൊഴികെ. അവർ പറഞ്ഞു, നബിയെ പറഞ്ഞു തരൂ. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മിദൂന ദുബറകുല്ലി സലാത്തിൻ 33 മറ, 33 തവണ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കോളൂ. അൻസാരി മുഹാജിറുകൾ അത് ചൊല്ലാൻ തുടങ്ങിയപ്പോ അൻസാരികൾ അത് അറിഞ്ഞു. ഇങ്ങനെ സംഭവം നബി പഠിപ്പിച്ചു, അവരും ചൊല്ലാൻ തുടങ്ങി. അപ്പൊ അവര് പറഞ്ഞു, പൊന്നാര നബിയെ ഇത് ഞങ്ങൾക്ക് മാത്രമായി പറഞ്ഞു തന്നതല്ലേ? അത് അവരും ചൊല്ലാൻ തുടങ്ങി, നബിയെ ഇനി എന്താ ചെയ്യാ? അപ്പോഴും അവരെന്നെയാണല്ലോ മുമ്പിൽ. അവർ സ്വതക്ക ഞങ്ങൾക്കുള്ള സ്വതക്ക പൈസ ഇല്ല നബിയെ, ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹു അക്ബർ അവരും ചൊല്ലാൻ തുടങ്ങിയല്ലോ നബിയെ. അപ്പോഴാണ് ഹബീബായ നബി ഞങ്ങൾ പറഞ്ഞത്, ദാലിക ഫളലുല്ലാഹ് ഇതല്ലാഹു നൽകുന്ന ഔദാര്യമാണ്. ഹബീബായ നബി സുബ്ഹാനല്ലാഹ് അവിടെ പറഞ്ഞു കൊടുത്തു, അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, നിങ്ങൾ വർദ്ധിപ്പിക്കണമേ ഇബാദത്തുൽ അദാ അനി തരീഖി സദഖ, വഴിയിൽ നിന്ന് തടസ്സം എടുത്തു മാറ്റൽ നിങ്ങൾക്ക് സദഖയുടെ കൂലി തരും. ഒരു മനുഷ്യന് വാഹനം കയറാൻ വേണ്ടി സഹായിക്കുന്നത്, ബസ് വന്ന് നിൽക്കുമ്പോൾ ഡോർ പിടിച്ചു കൊടുക്കുന്നത്, ഒരു പ്രായമുള്ള ഉമ്മയെ പ്രായമുള്ള ഒരാൾക്ക് ലഗേജ് വാഹനത്തിൽ എടുത്തു വെച്ചു കൊടുക്കുന്നത്, ഡോർ പിടിച്ചു കൊടുക്കുന്നത്, ഇരിക്കാൻ സീറ്റ് കൊടുക്കുന്നത്, ഇങ്ങനെ എല്ലാ കുല്ലു മഅറൂഫിൻ സദഖ, എല്ലാ നന്മയും സദഖയാൻ, കാശുകൊണ്ട് തന്നെ വേണമെന്നില്ലെന്ന് നബിതങ്ങൾ ഈ മുഹാജിറുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിഷയം പറയുന്നു, ഈ നന്മകൾ നമ്മൾ ചെയ്യാൻ തടസ്സമായി വരുന്നത് നമ്മുടെ മക്കളോ വീട്ടുകാരോ ആകാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവല്ലകും ഫഹദറൂഹും. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഭാര്യമാരിൽ, പെണ്ണുങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ഹിജാബിൽ നടക്കുന്ന ഒരു പെണ്ണിനോട് നീ ഹിജാബ് ചെയ്യണ്ട എന്ന് പറയുന്ന ഭർത്താവ് അദുവാണ്, അള്ളാന്റെ വിഷയത്തിൽ ശത്രുവാണത്. അച്ചടക്കത്തിൽ നടക്കുന്ന ഒരു പെണ്ണിനോട് നീ നിന്റെ മാറും ശരീരവും മുടിയും അഴിച്ചിട്ട് നടന്നാൽ മതി എന്ന് പറയുന്ന ഭർത്താവ് അദുവുല്ലക്കും നിങ്ങളുടെ ശത്രുവാണ്. ഭർത്താവ് ദീൻ അനുസരിച്ച് ജീവിക്കുമ്പോൾ അത്രയൊന്നും ദീന് വേണ്ട എന്ന് പറയുന്ന പെണ്ണ് നിങ്ങൾക്ക് ദീനിന്റെ വിഷയത്തിൽ ശത്രുവാണ്, അദുവാണ്. വാപ്പമാർ സമ്പത്ത് പള്ളിക്കോ മദ്രസക്കോ കൊടുക്കുമ്പോ, വാപ്പാ നിങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുത്താൽ ഞങ്ങൾ മക്കൾക്ക് അനന്തരാവകാശം എടുക്കാൻ പിന്നെ സ്വത്തുണ്ടാകുമോ എന്ന് ചോദിക്കുന്ന മക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്. ഒരു സംഭവം പറയാം. അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ മഹാനാണ്, മുഹദ്ദിസാണ്, മുജാഹിദാണ്, മുഹദ്ദിസാണ്, ഫഖീഹാണ്, മുത്തസവ്വിഫാണ്, ജിഹാദ് ചെയ്ത മഹാനാണ്, സദഖ ചെയ്ത മഹാനാണ്, ഹദീസ് പഠിപ്പിച്ച മഹാനാണ്, മുതലാളിയാണ്, കച്ചവടക്കാരനായിരുന്നു, ടെക്സ്റ്റൈൽസ് ബിസിനസ് ആയിരുന്നു. നമ്മുടെ ഖാദർ ഷാന്റെ മാതിരി പുത്തൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഇക്ബാൽ ചെയ്യും, കുറെ ആൾക്കാരെ കണ്ടല്ലോ, പോയോ? മാഷാ അല്ലാ, പുത്തൂരിൽ നിന്ന് വന്നവരാ. നിങ്ങൾക്ക് വേണ്ടിയാണ് ബാക്കിയുള്ള വേള പറയണത്. അൽഹംദുലില്ലാഹ്, ബാക്കിയൊക്കെ നാട്ടുകാരടുത്തുള്ളവരായിരിക്കും, ദൂരെ നിന്ന് വന്നല്ലേ. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ذهب اهل الدثور ابو ان من ابو عبد الله المبارك എന്നവരെ ടെക്സ്റ്റൈൽസ് കച്ചവടക്കാരനാ, തുണി വിൽക്കുന്ന കച്ചവടക്കാരനാ. ഹജ്ജിന് വന്നപ്പോൾ മുഴുവൻ ആളുകളോടും പറഞ്ഞു, ഹജ്ജിന്റെ പൈസ എടുത്ത് വന്നോളൂ, എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി, ഹജ്ജ് ചെയ്ത് വരാം. ഹജ്ജ് ചെയ്ത് വന്നിട്ട് എല്ലാവരും പൈസ തിരിച്ചു കൊടുത്തു, നിങ്ങളുടെ ഹജ്ജിന്റെ പൈസ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ മഹാനാണ് അബ്ദുല്ലാഹി മുബാറക്. ഒരു വർഷം 100,000 ദിർഹമാണ് അദ്ദേഹത്തിന്റെ വരുമാനം, പക്ഷേ ഒരൊറ്റ കൊല്ലം സക്കാത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. സക്കാത്ത് കൊടുക്കണമെങ്കിൽ ഹാല അലൈഹിൽ ഹൗൽ, സക്കാത്തിന്റെ നിസാബിന് ഒരു കൊല്ലം പൂർത്തിയാവണം. ഒരു കൊല്ലം പോയിട്ട് ഒരു മാസം ഉണ്ടാവില്ല, ആ പൈസ വരുന്നു, അപ്പോഴേക്കും കൊടുത്തു തീർക്കുന്നു. 6 ഉസ്താദുമാരുടെ ശമ്പളം, ഇവിടെ നമ്മുടെ നാഷണൽ മിഷൻ ഉസ്താദുമാരുടെ ശമ്പളം പറഞ്ഞാൽ എത്ര? 10,000. നമ്മുടെ ചിന്തയിലേക്ക് വരണം, 10,000 കൊണ്ടൊന്നും അവർക്ക് ആയിട്ടാവില്ല. നമുക്ക് മിനിമം അത്രയെങ്കിലും കൊടുക്കാൻ പറ്റണം, അത് ഏറ്റെടുക്കാൻ പറ്റുന്ന ആളുകൾ ഏറ്റെടുക്കണം. അല്ലാഹു തൗഫീക് ചെയ്യട്ടെ. 6 ഉസ്താദുമാരുടെ ശമ്പളം, ഞാൻ അങ്ങനെ പറയണം, ശമ്പളം എന്ന് ഇന്നത്തെ രീതി അങ്ങനെ ആയതുകൊണ്ട് പറയാം, 6 ഉസ്താദുമാരുടെ ശമ്പളവും ചെലവും ഏറ്റെടുത്ത മഹാനാണ് ഈ പറഞ്ഞ അബ്ദുല്ലാഹി മുബാറക് എന്ന് പറയുന്നത്. അവർ ചില്ലറക്കാരല്ല. ഹമ്മാദ് ബിൻ സലമ, ഹമ്മാദ് ബിൻ സയ്ദ്, സുഫിയാനു സൗരി, സുഫിയാനു ബിൻ ഉയൈന, ഇസ്മായിൽ ബിൻ അലിയ, ഫുദൈൽ ബിൻ അയാദ്, ഈ 6 മഹാന്മാരായ ഉസ്താദുമാർ, ഇവരുടെ മുഴുവൻ ചെലവും അബ്ദുല്ലാഹി മുബാറക് തങ്ങളെ കൊടുക്കാറുള്ളത്. കല്യാണം കഴിഞ്ഞപ്പോ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കൊടുത്താൽ ശരിയാവില്ല, കുറച്ച് പൈസ വേണ്ടേ, കുറച്ച് എടുത്തു വെക്കണ്ടേ, ഇങ്ങനെ കൊടുത്തു തീർത്താൽ എല്ലാം തീർന്നു പോകൂലേ. ഖുർആനിൽ പറഞ്ഞ പോലെ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവല്ലകും ഫഹദറൂഹും. നിങ്ങൾ പേടിക്കണേ, നിങ്ങളുടെ ഭാര്യ മക്കളിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും. ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ ഞാൻ ദാനം ചെയ്യുന്ന ആളാണ്, ഇത് സദഖയാണ്, ഇത് എന്റെ ആഖിറത്തിന്റെ വിഷയമാണ്, നിനക്ക് എന്റെ കൂടെ ക്ഷമിച്ച് കഴിയാൻ പറ്റൂലേ, നിന്നെ ഞാൻ തലാഖ് ചൊല്ലിത്തരാം. പറഞ്ഞു, എനിക്കിത് പറ്റൂല. അങ്ങനെ അവളെ തലാഖ് ചൊല്ലി വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അത് നല്ല റാഹത്തുള്ള ഭാര്യയായിരുന്നു. അപ്പൊ സ്വപ്നം കണ്ടു, യാ അബ്ദുല്ലാഹ് ഇഖ്തർതനാ ഫഖ്തർനാ ലക്,
അബ്ദുല്ലാഹു മുബാറക് എന്നവരെ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി പറ്റിയ ഒരാളെ ഞാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുത്തു തന്നു, അതാണ് ഈ ഭാര്യ. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തില്ലേ? അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്യരുത് എന്ന് പറഞ്ഞ പെണ്ണിനെ നിങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ചിട്ടല്ലേ നിങ്ങൾ അവരുമായി വിവാഹബന്ധം ഏർപ്പെടുത്തിയത്? അതിന് നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു പെണ്ണിനെ നമ്മളാണ് ഏർപ്പാട് ചെയ്തത് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന പോലെ അതുകൊണ്ട് നമ്മുടെ മക്കളിലോ കുടുംബത്തിലോ ഇത്തരം വിഷയങ്ങൾ വരാം, നന്മകൾ. അതിന് തടസ്സം നിൽക്കുന്നത് ആര് തന്നെയാണെങ്കിലും ആ തടസ്സങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുകയും ആ തടസ്സങ്ങളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ തിരിച്ചു പിടിക്കണം. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ഖുർആനും നമ്മുടെ സദഖയും നമ്മുടെ ദാനധർമ്മങ്ങളും നമ്മുടെ മഅറൂഫുകൾ എല്ലാ നന്മകളും അല്ലാഹുവിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ കഴിയണം. അല്ലാഹു തആല അതിനെ നമ്മൾ അനുഗ്രഹിക്കട്ടെ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയട്ടെ ഒരു സംഭവം. അബൂ സുഫിയാൻ തങ്ങൾ മുസ്ലിമായപ്പോ, മഹാൻ മുസ്ലിമാകുന്നത് നബി തങ്ങൾ വഫാത്താകുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. 22 കൊല്ലത്തോളം ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു, പക്ഷേ പിന്നെ മുസ്ലിമായി. മുസ്ലിമായ പിന്നെ പഴയ കഥ പറയാൻ പാടില്ല. ഇസ്ലാം സ്വീകരിച്ചാൽ അതിന് മുമ്പുള്ളതെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. മഹാനായ അബൂ സുഫിയാൻ എന്നവർ ഖുറൈശി നേതാവാണ്. ഖാനൽ മുസ്ലിമൂന ലാ യന്നുറൂന ഇലാ ബി സുഫിയാന വലാ യുഖാഇദൂനഹു. അബൂ സുഫിയാൻ എന്നവരുടെ അടുത്ത് മുസ്ലിമീങ്ങൾ ഇരിക്കാറില്ലായിരുന്നു. മഹാനോട് മുസ്ലിമീങ്ങളായ ആളുകൾ അവരുടെ മുഖത്തേക്ക് നോക്കാറും കുറവായിരുന്നു. അങ്ങനെ ഒരു വിഷയമുണ്ട്, കാരണം വലിയ വിഷമം. കാരണം ഉഹദിൽ നഷ്ടമുണ്ടായതിന് കാരണം അബൂ സുഫിയാൻ തങ്ങളായിരുന്നു. പഴയ കഥയാണ്, ചിലപ്പം പഴയത് മറക്കാൻ കഴിയില്ലല്ലോ. പുണ്യ നിബിതങ്ങളോട് ഹുദൈബിയ സന്ധിയിൽ വളരെ പരുഷമായ പെരുമാറ്റങ്ങൾ ഉണ്ടാവാൻ കാരണം അബൂ സുഫിയാന്റെയും സുഹൈൽ ഇബ്നു അംറ് തങ്ങളുടെയും ഇടപെടലാണ്. ഇതിനൊക്കെ സുഹൈബികൾക്ക് വലിയ അമർഷമുണ്ട്. മുസ്ലിമായി വന്നിട്ടുണ്ട്, എപ്പോ മക്കം ഫതഹിന്റെ സമയത്ത്. അത് കഴിഞ്ഞ ആകെ ഒന്നൊന്നര കൊല്ലം നബിന്റെ കൂടെ കിട്ടിയിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമീങ്ങൾ തങ്ങളുടെ വഫാത്തിന്റെ മുമ്പ് തന്നെ അബൂ സുഫിയാൻ എന്നവർ ഇസ്ലാമിലേക്ക് വന്നപ്പോഴേ ലാ യന്നുറൂന ഇലൈ, അബൂ സുഫിയാൻ ആരും നോക്കൂല. അബൂ സുഫിയാൻ തങ്ങൾ വേറെ സംഭവമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുമ്പിൽ വന്ന് കാത്തിരിക്കുക. തങ്ങളുടെ വഫാത്തിന് ശേഷം ഉമർ തങ്ങൾ ഖലീഫയായപ്പോ അപ്പൊ കൂടെ ഉണ്ട് സുഹൈൽ ഇബ്നു അംറ് തങ്ങൾ. സുഹൈൽ ഇബ്നു അംറുൽ ഖുറൈശി അദ്ദേഹമാണ് ഹുദൈബിയ സന്ധിയിൽ ബിസ്മില്ലാ വെട്ടണം, റസൂലുള്ള വെട്ടണം എന്നൊക്കെ പറഞ്ഞ ആള്. തങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ പെർമിഷൻ കാത്തു കിടക്കാണ്. ആർക്കും ഇതിന് കിട്ടുന്നില്ല, പെർമിഷൻ കിട്ടുന്നില്ല. അപ്പൊ അതിലിടക്കണ്ട് ബിലാൽ എന്നൊരു കൂളായിട്ട് പോകുന്നു വരുന്നു, സുഹൈബ് റൂമിൽ പോകുന്നു വരുന്നു. ഇവരൊക്കെ അടിമകളായി ജീവിച്ച ആൾക്കാരാണ്. അപ്പൊ അവർക്കൊന്നും പെർമിഷൻ ഇല്ല, അവർ അവിടുത്തെ ആൾക്കാരായി മാറിയിട്ടുണ്ട് ഉമർ തങ്ങളുടെ. അപ്പൊ അബൂ സുഫിയാൻ എന്നവര് സുഹൈൽ ഇബ്നു അംറിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. സുഹൈൽ ഇബ്നു അംറേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തേ, ഞാനും നിങ്ങളും ഖുറൈശികളുടെ നേതാക്കന്മാരല്ലേ, നമ്മളിവിടെ കാത്തിരിക്കുക, എന്നിട്ട് ഇവിടെ ആ അടിമകളായ ബിലാലും സുഹൈബ് ഒക്കെ പോകുന്നു കൂളായിട്ട്. അവർക്ക് പെർമിഷൻ, നമുക്ക് പെർമിഷൻ. എന്താ, എന്ത് ഖലീഫയാണത്? നമ്മൾ ഖുറൈശികളെ നേതാക്കന്മാരെ ബഹുമാനിക്കണ്ടേ? പറഞ്ഞു, ഉസ്കുത്തി യാ അബൂ സുഫിയാൻ, മിണ്ടാണ്ടിരുന്ന അബൂ സുഫിയാനെ, ഞാനും നിങ്ങളും ഇസ്ലാമിലേക്ക് വന്നതേ ഇന്നലെയാണ്. ഈ പോകുന്ന ബിലാലും സുഹൈബും ഇവര് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബിന്റെ കൂടെ ചേർന്നവരാണ്. എന്റെ പേടി, ഉമർ എന്നവരുടെ വീട്ടിൽ കിടക്കാൻ പെർമിഷൻ കിട്ടൂലേ, ഇതല്ല എന്റെ ബേജാറ്. നാളെ സ്വർഗത്തിലേക്ക് ഇവരൊക്കെ പോകുമ്പോ അള്ളാഹു എന്നെയും നിങ്ങളെയും മാറി നിൽക്കുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമോ, ഞാൻ അതാണ് പേടിക്കുന്നത് എന്ന് സുഹൈൽ ഇബ്നു അംറ് റളിയല്ലാഹു അൻഹു. ഒരു സഹാബിയായി മാറിയിട്ടുണ്ട്, പക്ഷെ ബേജാറ് പറയണം. ജീവിതത്തിൽ അങ്ങനൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചില്ലേ, ഇതിനൊക്കെ ഇനി പകരം ചെയ്യണ്ടേ? സുഫിയാൻ, അബൂ സുഫിയാൻ തങ്ങളുടെ മുഖത്തേക്ക് മുസ്ലിമീങ്ങൾ നോക്കണില്ല, വലാ യുഖാഇദൂനഹു, അവരുടെ കൂടെ പോയിട്ട് ഇരിക്കണില്ല. അപ്പൊ ഒരാൾ ഒരു ഒറ്റപ്പെടുമ്പോ ഒരു വിഷമമുണ്ടല്ലോ. ഒരു സംഘടന ഇങ്ങോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ പഴയ കുത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയ ആളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഉൾക്കൊള്ളാൻ പ്രയാസം ഉണ്ടാവും. ആള് തോപ്പ് ചെയ്ത് വന്നതായിരിക്കും, പക്ഷെ എന്നാലും ഒരു ഉൾക്കൊള്ളാൻ ഒരു ചെറിയ പ്രയാസം ഉണ്ടാവും. അപ്പൊ ആ ഒരു പ്രയാസം അബൂ സുഫിയാൻ തങ്ങൾ അനുഭവിക്കുക. റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു, നബിയേ, യാ നബിയല്ലാഹ്, റസൂലുള്ളാഹി തങ്ങളെ, സലാസൻ ഉഅതീനഹുന്ന, ഞാൻ നിങ്ങൾക്ക് മൂന്ന് കാര്യം നൽകുന്നു നബിയേ, മൂന്നെണ്ണം. عندي احسن العرب واجمله ام حبيبه بنت ابي سفيان نبيه മൂന്നെണ്ണം ഞാൻ നിങ്ങൾക്ക് തരാം. അറബികളിലെ സുന്ദരിയാണ്, അറബികളിൽ ഏറ്റവും നല്ലവളാണ്, അത് അബൂ സുഫിയാന്റെ മോളാണ്, ഹിന്ദ് ബിൻ ഉത്ബയുടെ മോളാണ് ഉമ്മു ഹബീബ. ആ മോളെ നബിയേ നിങ്ങളുടെ സ്ക്രൈബായിട്ട് എന്റെ മോൻ മുആവിയെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു നബിയേ.
പിന്നെ മൂന്നാമത്തെ ഒരു കാര്യമുണ്ട് റസൂലേ, ഇനി ഒരു കാര്യം, ഈ മൂന്നാമത്തേതാ നമ്മുടെ വിഷയം. റസൂലേ, ഒരു കാര്യം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, എനിക്ക് സൈന്യത്തിന്റെ നേതൃത്വം എന്റെ കയ്യിൽ അങ്ങ് നൽകണം. കാരണം ഇസ്ലാം എന്താണെന്ന് മനസ്സിലാവുന്നതിന്റെ മുമ്പ് ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്ത ആളാണ്. അതിന് പകരം ഇസ്ലാമിനെ എതിർക്കാൻ വരുന്ന, മുസ്ലിമീങ്ങളെ കൊല്ലാൻ വരുന്ന ആളുകളോട് തിരിച്ച് യുദ്ധം ചെയ്യുമ്പോൾ ആ സൈന്യത്തിന്റെ നേതാവായി എന്നെ ഏൽപ്പിക്കണേ നബിയെ. കാരണം ഖന്ദഖിൽ ഞാനാണ് മുശ്രിക്കുകളുടെ നേതാവ്, ഉഹദിൽ ഞാനായിരുന്ന മുസ്ലിമീങ്ങൾക്കെതിരായി നേതൃത്വം എന്റെ കയ്യിലാണ്. അതിന് പകരം എനിക്ക് ചെയ്യണം നബിയെ. അതിന് നഷ്ടപ്പെട്ടു പോയത് പകരം എടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന യുദ്ധങ്ങളിൽ എന്നെ അമീറാക്കണേ നബിയേ എന്ന് അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു ഹബീബിനോട് സങ്കട ബോധിപ്പിക്കുകയാണ്. കാരണം മുസ്ലിമീങ്ങളുടെ മുമ്പിൽ അബൂ സുഫിയാൻ എന്നിവർ വളരെ വിഷമിച്ചു. കാരണം ഇവരോട് മുഴുവൻ പച്ചക്ക് യുദ്ധം ചെയ്ത ആളാണ്. അതിന് പകരം ചെയ്യണം, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുകയാണ്. അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു, ഇനി രണ്ട് പ്രമാണിമാരുണ്ട് സ്വഹാബികളിൽ, അത് ഖുറൈശികളുടെ നേതാക്കന്മാരായിരുന്ന രണ്ടു പേർ, പിന്നീട് സ്വഹാബിമാരായ രണ്ട് മഹാന്മാർ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ദാഹിയത്തുൻ മിൻ അദ്ഹൽ അറബ് എന്ന് പറയുന്ന അറബ് ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസനായ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു, ദാഹിയത്തുൻ മിൻ ദവാഹിൽ അറബ്, അറബികളിൽ നിന്ന് ഏറ്റവും അദ്ഹൽ അറബ് എന്ന് പറയാം, അറബികളിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ അംറു ബിൻ ആസ് തങ്ങളാണെന്നാണ് റളിയല്ലാഹു അൻഹു. അവരൊന്നും അന്ന് മുസ്ലിം ആയിരുന്നില്ല. സംഭവ ചരിത്രം പറയട്ടെ. അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഖന്ദഖ് യുദ്ധം കഴിഞ്ഞപ്പോ, അവസാനിക്കാണ് ഇൻഷാ അള്ളാ, പത്ത് മിനിറ്റ് അംറു ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു പറയട്ടെ, ഞങ്ങൾ ഖന്ദഖ് യുദ്ധം കഴിഞ്ഞു വരുമ്പോ, അതിനാണ് അഹ്സാബ് യുദ്ധം എന്ന് പറയാം. അവിടെ യുദ്ധം ഉണ്ടായിട്ടില്ല, കിടങ്ങ് കുഴിച്ചു, യുദ്ധം ഉണ്ടായില്ല. അപ്പുറത്ത് ശത്രുക്കളുടെ സൈഡിൽ കൊടുങ്കാറ്റും മഴയും വന്നു. ഇപ്പുറത്ത് 5 മീറ്റർ ഇപ്പുറത്ത് ഒരു മഴയില്ല, കൊടുങ്കാറ്റുമില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി ഇതിൽ എന്തോ പ്രശ്നമുണ്ട്, കുറ്റം പറിച്ചു പോയതാണ്. 10 ദിവസത്തിലേറെ അവർ ക്യാമ്പ് ചെയ്തിരുന്നു, അങ്ങനെ ഖന്ദഖ് കഴിഞ്ഞു പോകുക. അംറു ബിൻ ആസ് എന്നൊരു ശത്രുവാണ്, മുസ്ലിമല്ല, മുശ്രിക്കാണ്. റളിയല്ലാഹു അൻഹു പിന്നീട് മുസ്ലിമായി. ജമഅത്തു റിജാലം മിൻ ഖുറൈശ്, നിരാശ വന്നു. കാരണം ബദർ ജയിച്ചു, ഉഹദും ഒരു പരിധിവരെയുള്ള മുസ്ലിങ്ങൾ വിജയിച്ചു, പക്ഷെ അവസാനം കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ ഖന്ദഖ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവർ തളർന്നു. കാരണം മുസ്ലിമീങ്ങളുടെ കൂടെ ഒരു ശക്തിയുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടാൻ തുടങ്ങി. കാരണം അവിടെ കൊടുങ്കാറ്റ്, അപ്പുറത്ത് ഒന്നുമില്ല, ഇവിടെ കുത്തിച്ചൊരിഞ്ഞൊഴുകുന്ന മഴ. ഇവിടെ കൊടുങ്കാറ്റ്, ഈ കാണുന്ന മതിലുണ്ടല്ലോ, അവിടെ മഴയില്ല, അങ്ങനെ ഉണ്ടാവും. അപ്പോഴാണ് അവർ പേടിച്ചത്, ഇത് സംഗതി കൈവിട്ടു പോകുന്നുണ്ടല്ലോ. ഞാൻ ഖുറൈശികളിലെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തി, കാനൂ യറൗന മകാനി വയസ്മഊന മിന്നി, എന്റെ സ്ഥാനവും എന്റെ വാക്കുകളുടെ വിലയും അവർക്കറിയാം. അങ്ങനെ ഞാൻ അവരെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയുമോ മുഹമ്മദ് നബിയുടെ വിഷയം, യഅലൂവൻ കബീറൻ മുൻഖറ, അന്നങ്ങനെ പറഞ്ഞത്. വളരെ മോശമായ രീതിയിൽ മുഹമ്മദ് നബി, ഇവിടെ ശബ്ദവും അവരുടെ ശക്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ ശക്തി വർദ്ധിക്കുകയാണ്. എനിക്കൊരു അഭിപ്രായം നിങ്ങളോട് പറയാനുണ്ട്. പറഞ്ഞു, നമ്മളെങ്ങാനും തോൽക്കുകയും അറേബ്യയാകെ മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് വരികയും ചെയ്താൽ നാണക്കേടല്ലേ? അതുകൊണ്ട് നമ്മളൊക്കെ എത്യോപ്യൻ രാജാവായ നജാഷിയുടെ അരികത്ത് ചെന്നിട്ട് നജാഷിയുടെ കൂടെ കൂടി അവിടെ ജീവിച്ചാൽ എന്താ, അതൊരു അഭിമാനമല്ലേ? നജാഷിയുടെ കീഴിൽ, ഇവിടെ മുഹമ്മദ് നബിയുടെ കീഴിൽ നമ്മൾ ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നജാഷിന്റെ അടുത്ത് പോയിട്ട് ജീവിക്കലല്ലേ? നമുക്ക് അങ്ങോട്ട് ഹിജ്റ പോയാലോ? എങ്ങനെയുണ്ട്, മുസ്ലിമീങ്ങൾ ആദ്യം ഹിജ്റ പോയിടമാണ് ഹബിഷ, എത്യോപ്യ. നജാഷി മുസ്ലിമാണ്. റസൂലുള്ളാഹി തങ്ങൾ ഗായിബായ മയ്യത്ത് നിസ്കരിച്ച ഒരേ ഒരു നിസ്കാരം, ഒന്നല്ല രണ്ടെണ്ണുണ്ട്. ഒന്ന് സുഫിയാൻ ഇബ്നു അബീ സുഫിയാൻ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സഹാബി, അവർക്ക് നബി തങ്ങൾ ഗൈബായി നിസ്കരിച്ചിട്ടുണ്ട്, നജാഷിക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്. വേറെണ്ടോ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഏതായിരുന്നാലും നജാഷി മുസ്ലിമാണ്. പക്ഷേ അംറു ബിൻ ആസ് എന്നവർക്ക് ആ കഥയൊന്നും അറിയില്ല. അംറു ബിൻ ആസ് വിചാരിച്ചു നജാഷി ക്രിസ്ത്യാനിയാണ്, അപ്പോ മൂപ്പരുടെ കീഴിൽ ജീവിക്കാം. ഒരു മുസ്ലിമിന്റെ കീഴിൽ ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഒരു ക്രിസ്ത്യാനിന്റെ കീഴിൽ ജീവിക്കല, ഇതാണ് നമ്മൾ അറബികൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് നമുക്ക് നാട് വിട്ടാലോ? ആര് പറഞ്ഞു? അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അംറു ബിൻ ആസ് നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ, നമുക്ക് വേറൊന്നും പറയാനില്ല. അഥവാ മക്കയിൽ, ഈ മദീനയിൽ, അറേബ്യയിൽ മുസ്ലിമീങ്ങളുടെ ശക്തി കുറഞ്ഞു എന്ന് വന്നാൽ നമുക്ക് തിരിച്ചു വരാം. ഈ പോക്ക് പോയാൽ നമ്മളൊക്കെ അവർ ഭരിക്കുന്ന തോന്നുന്നത് നമുക്ക് നാടുവിടാണ്. അപ്പൊ അവരൊക്കെ അംഗീകരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ റെഡിയല്ലേ? ഞാൻ നജാഷിയോട് പോയി ചോദിക്കട്ടെ, നമ്മളൊക്കെ അദ്ദേഹം അക്കോമഡേറ്റ് ചെയ്യുമെന്ന് അറിയണല്ലോ, നമ്മൾ അവിടെ ഉൾക്കൊള്ളുമോ? അതുകൊണ്ട് നജാഷിക്ക് വേണ്ടി സമ്മാനങ്ങൾ, നജാഷി രാജാവിന് വേണ്ട സമ്മാനങ്ങൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പൊ നജാഷി രാജാവിന് തോല് കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾ ഇഷ്ടമാണ്, ലെതറിന്റെ സാധനങ്ങൾ. അപ്പൊ കുറേ ലെതറിന്റെ ഗിഫ്റ്റ് കൊണ്ടുവന്നു, അതൊക്കെ ചാക്കുകളിലാക്കി എത്യോപ്യയിലേക്ക് പോവാണ്. ജിദ്ദയിൽ നിന്ന് കപ്പൽ കയറണം, അങ്ങനെ ചെങ്കടൽ മുറിച്ചു കടന്നാൽ അക്കരെ എത്യോപ്യയാണെന്ന്. അപ്പോ അങ്ങോട്ട് പോവാണ്, പഴയ എത്യോപ്യയുടെ പുതിയ എത്യോപ്യല്ലേ. ഒരുപാട് തോലിന്റെ പാത്രങ്ങളും തോലിന്റെ സാധനങ്ങളും നജാഷി രാജാവിന് വേണ്ടി ഒരുമിച്ച് കൂട്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ചാളുകൾ നജാഷിയെ കാണാൻ വേണ്ടി പോയി. ഇവരാദ്യം പോയിട്ടുണ്ട് നജാഷിയെ കാണാൻ. എപ്പോ ജാഫർ റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങളും ആദ്യ ഹിജ്റ എത്യോപ്യയിലേക്ക് പോയപ്പോ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോയിരുന്നു ആദ്യം. ഇത് രണ്ടാമത്തെ പോക്ക. എന്തിനെന്നറിയോ? അവിടെ അഭയം പ്രാപിക്കാൻ വേണ്ടി പോവാ. ഞങ്ങൾ എത്യോപ്യയിലേക്ക് എത്തി. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോണ്ട് അവിടെ എന്ന സഹാബി നജാഷിന്റെ മുമ്പിൽ പടച്ചോനെ ഇത് പണി വെച്ചല്ലോ. ഈ മഹാനായ സഹാബി അംറുബ്നു ഉമയ്യ പോയതാരാ? അംറുബ്നുൽ ആസ് റളിയല്ലാഹു. ഈ അംറുബ്നുൽ ആസ് എന്നവരാണ് ആഫ്രിക്കയിലെ ആദ്യത്തെ മസ്ജിദ് ഉണ്ടാക്കിയത്, മസ്ജിദുൽ ഫുസ്താഖ്, മസ്ജിദ് അംറുബ്നുൽ ആസ്, ഇന്നത്തെ കൈറോവിലെ വളരെ പ്രശസ്ത ഇമാം ഷാഫി തങ്ങൾക്ക് ദർശനം നടത്തിയ പള്ളി. ആ പള്ളി ആദ്യം നിർമ്മിച്ചത് ആരാണ്? ഈ സുഹാബിയാണ്, അംറുബ്നുൽ ആസ് തങ്ങൾ. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ കഥയാണിത്. രാജാവിന്റെ അടുത്ത് ചെന്നു, അപ്പൊ അംറുബ്നുൽ ആസ് എന്നവർക്ക് ദേഷ്യം വന്നു. ഈ വന്ന ആള് അംറുബ്നു ഉമയ്യ, അംറുബ്നു ഉമയ്യത്തുൽ ഉമരി റസൂലുള്ളാഹി തങ്ങളുടെ ദൂതനാണ്. ജാഫർ റളിയല്ലാഹു അൻഹും മുസ്ലിമീങ്ങളും അവിടെ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ വേണ്ടി വന്നതാണ്, റസൂലുള്ളാഹി തങ്ങൾ ദൂതനായി പറഞ്ഞയച്ചതാണ്. മഹാനായ അംറു റളിയല്ലാഹു അൻഹു അംറുബ്നു ഉമയ്യത്തുൽ ഉമരിയെ. അപ്പോ അംറുബ്നുൽ ആസ് എന്നവർ മനസ്സിൽ പ്ലാൻ ചെയ്തു, തക്കം കിട്ടിയാൽ ഇയാളെ ഞാൻ കൊല്ലും. ആരെ? റസൂലുള്ളാഹിന്റെ ദൂതനായ അംറുബ്നു ഉമയ്യ. അംറുബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കൊല്ലും. എന്നിട്ടെങ്കിലും ഖുറൈശികൾക്ക് തോന്നണം അംറുബ്നുൽ ആസ് ഖുറൈശികൾക്ക് അഭിമാനം നൽകുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. എന്നിട്ട് അവർ എന്നെ പറ്റി ഒന്ന് അഭിമാനിക്കണം. അപ്പൊ ഒരു രാജാവിന്റെ ദൂതനെ കൊല്ലാൻ പാടില്ല എന്ന്. രാജാവിനോട് ദേഷ്യം ഉണ്ടാവാം, പക്ഷെ ദൂതൻ എന്ത് ചെയ്യരുത്, കൊല്ലാൻ പാടില്ല. അത് അന്നത്തെ റൂളാണ്. പക്ഷെ ദേഷ്യം കൊണ്ട് ഇയാൾ തീരുമാനിച്ചു ഞാൻ കൊല്ലുന്നു. അങ്ങനെ നജാഷി രാജാവിന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. ഞാൻ നജാഷി രാജാവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തു. കാരണം ഞങ്ങളന്ന് കല്ലുകൾക്ക് ബിംബങ്ങൾക്ക് സുജൂദ് ചെയ്യുന്ന കാലമാണ്. അപ്പൊ ഞങ്ങൾ രാജാവിനെ കണ്ട് സുജൂദ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? കല്ലിന് സുജൂദ് ചെയ്യുന്നുണ്ട്, ബിംബങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനങ്ങ് സുജൂദ് ചെയ്തു, സഷ്ടാംഗം ചെയ്തു. എനിക്ക് അതൊന്നും വിഷയമില്ലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മർഹബ, നജാഷി രാജാവ് മർഹബ എന്നോട് വിളിച്ചു. അത്ര ബന്ധമാണ് നജാഷിയും അംറുബ്നുൽ ആസ് എന്നവരും. പറഞ്ഞു അംറുബ്നുൽ ആസ്, നിങ്ങൾ അറേബ്യയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടോ? ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട് തോലിന്റെ ഉപകരണങ്ങൾ, ലെതറിന്റെ ഒരുപാട് ഉപകരണങ്ങൾ, കുറെ ബാഗും ചെരുപ്പും പാത്രങ്ങളും ഒക്കെ കൊടുത്തു. രാജാവ് ഭയങ്കര സന്തോഷിച്ചു. കൊടുത്തു രാജാവിനോട് പറഞ്ഞു, രാജാവേ ജലാലത്തുൽ മലിക്, നിങ്ങളുടെ അടുത്തുനിന്ന് ഒരാൾ വന്നല്ലോ. ആരാണത്? അംറുബ്നു ഉമയ്യത്തുൽ ഉമരി റളിയല്ലാഹുവിന്റെ സഹാബിയാണ്. ആ മനുഷ്യനെ ഞങ്ങളുടെ ശത്രുവായ ഒരു മനുഷ്യന്റെ ദൂതനാണ്. ആ മനുഷ്യനെ ഞാൻ കൊന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അംറുബ്നുൽ ആസ് ഈ ചോദ്യം കണ്ട് ചോദിച്ചപ്പോ നജാഷി രാജാവ് സ്വന്തം മൂക്കിനടിച്ചു, സ്വന്തം മൂക്കിന് അദ്ദേഹം. അംറുബ്നുൽ ആസ് പറയും, എനിക്ക് പേടിയായി പോയാൽ അദ്ദേഹത്തിന് അത്രക്ക് അത് വെറുപ്പായി ഞാൻ ചോദിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഭൂമി പിളർന്ന് അതിലേക്ക് അങ്ങോട്ട് കുനിഞ്ഞു പോയി ഞാനങ്ങ് ഇല്ലായ്മയായി ഇല്ലാതെയായി പോയാൽ മതിയായിരുന്നു എന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു. രാജാവിന് ദേഷ്യമായി, കാരണം ഞാൻ ഒരു ദൂതനെ കൊല്ലണം എന്നാണ് ഈ പറയുന്നത്, അദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, രാജാവേ അങ്ങേക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഒന്നും പറഞ്ഞില്ല. أن أعطيك رسول رجل يأتيه الناموس الأكبر الذي كان يأتي موسى موسى نبي عليه السلام من درجة جبريل عليه السلام والنضبول ജിബ്രീൽ എന്ന മാലാഖ ദിനേന വരുന്ന ഒരു മഹാനായ മനുഷ്യന്റെ ദൂതനെ കൊല്ലാനാണോ നീ എന്നോട് ചോദിക്കുന്നത്? അപ്പോഴേക്കും നജാഷി രാജ മുസ്ലിം ആയിട്ടുണ്ട്, മൂപ്പർക്ക് അറിയില്ല. വഹി വരുന്ന ഒരു പ്രവാചകൻ, അയ്യുഹൽ മലിക്ക്, രാജാവേ അങ്ങനെയൊക്കെയാണോ മുഹമ്മദ് നബി എന്ന് ചോദിച്ചു. അകദാലികഹു മുഹമ്മദ് നബി അങ്ങനെയാണോ? വഹി വരുന്നുണ്ടോ മൂസാ നബിക്ക് വന്ന പോലെ? ഞാൻ പറഞ്ഞത് കേട്ടോളൂ, ആ നബിയെ പോയി വിശ്വസിച്ച് അംറേ നിനക്ക് അതാണ് നല്ലത്. ആ പ്രവാചകൻ സത്യത്തിന്റെ മാർഗത്തിലാണ്. അംറേ നിന്റെ കുട്ടികളെ നിർത്തിക്കോ,
നിന്റെ ഈ കുശുമ്പ് നിർത്തിക്കോ, നിന്റെ ഈ മോശപ്പെട്ട പ്രതികാര ചിന്തകൾ നിർത്തിക്കോ. അമ്രേ, ആ പ്രവാചകൻ സത്യപ്രവാചകനാണ്. പോലെ നിങ്ങളെ മുഴുവനും പരാജയപ്പെടുത്തി ആ പ്രവാചകൻ വിജയിച്ചു വരും. ഈ വാക്കാണ് അമ്രുബുൽ ആസ് എന്നവരുടെ കൽബിലേക്ക് തറച്ചത്. അതിലാണ് ഇസ്ലാം സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചത്. പിന്നെ മടങ്ങി അവിടെ തന്നെ പറഞ്ഞു രാജാവേ, ഫബായിഉനി ലഹു അലൽ ഇസ്ലാം. റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്യുന്നതിന് പകരം നജാഷി രാജാവിന്റെ കൈപിടിച്ച് അംറുബുൽ ആസ് റളിയല്ലാഹു അൻഹു മുശ്രിക്കായ കാലത്ത് മഹാനവറുകൾ കൈപിടിച്ച് ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എവിടെ നിന്ന് മുസ്ലിമായി? എത്യോപ്യയിൽ ചെന്ന് നോക്കണം. മദീനയിൽ നൂറുണ്ട്, നൂറുൻ അലാ നൂറായ ഹബീബാനബി മദീനയിൽ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ മുബർക്ക് ഇസ്ലാം സ്വീകരിക്കാൻ തൗഫീഖ് ഉണ്ടായത് എത്യോപ്യയിലാണ്. രാജാവിന്റെ കൈപിടിച്ച് അവിടെ നിന്ന് ബൈഅത്ത് ചെയ്തു. രാജാവിന്റെ വാക്കാണ്, ആരുടെ ദൂതനെ കൊല്ലാനാ നീ പറയണത്? വഹി വരുന്ന ജിബ്രീൽ വരുന്ന നബിന്റെ റസൂലിനെ കൊല്ലാനോ? ഇത് മൂസാനബി വന്ന മൂസാനബിക്ക് ദിവ്യബോധം കിട്ടിയതുപോലെ അല്ലാഹു അന്ത്യപ്രവാചകനായ അയച്ച പ്രവാചകനാണ്. എന്റെ കളി നിർത്തിക്കാമ്രേ, ഞാൻ പറഞ്ഞത് കേട്ടോ. ആ പ്രവാചകനെ പോയി വിശ്വസിക്ക്, എന്നാ എനിക്കിപ്പോ മുസ്ലിം ആവണം. നിങ്ങൾ കൈതരി, നിങ്ങളുടെ കയ്യിൽ ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ പറയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. മദീനയിലേക്ക് യാത്രയായി അംറുബുൽ ആസ് എന്നവരെ. അദ്ദേഹം പറയാം, ഞാൻ മുസ്ലിം ആയത് ഒറ്റ കുട്ടിക്ക് അറിയില്ല, അവിടെ കുറെ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞ് കയറ്റി വെച്ച് പോന്നതല്ലേ. ഞാൻ ചെന്നു, ഞാൻ ചെല്ലുമ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നുണ്ട്. ഖാലിദ് ബിൻ വലീദ് എന്നവരെ അബൂ സുലൈമാൻ എന്ന് വിളിക്കാം. അവർക്ക് സുലൈമാൻ എന്ന് പറഞ്ഞ മോനൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവിടെ ലഖബ് അങ്ങനെ യാ അബാ സുലൈമാൻ. ഖാലിദ് ബിൻ വലീദ് എന്നവരെ വിളിക്കും, യാ അബാ സുലൈമാൻ, യാ അബാ സുലൈമാൻ, ഇങ്ങോട്ടാണ് നിങ്ങൾ ഈ പോകുന്നത്. ഫതഹ് മക്കന്റെ മുമ്പാണ് ഈ സംഭവം ട്ടോ. അപ്പൊ പറഞ്ഞു, വല്ലാഹി ലഖദ് ഇസ്തഖാമൽ മൻസിമു, ലഖദ് ഇസ്തഖാമൽ മൻസിമു, ചില റിവായത്തിൽ അൽ മൈസിമു എന്നുണ്ട്. സത്യം നിവർന്നു നിൽക്കുകയാണ് അംറേ, സത്യം നിവർന്നു നിൽക്കുകയാണ്. അല്ലാഹുവിന്റെ വാളാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞ ഖാലിദ് ബിൻ വലീദ് തങ്ങളാണ് റളിയല്ലാഹു അൻഹു. ലഖദ് ഇസ്തഖാമൽ മൈസിമു ബിൽ ഹഖ്, സത്യം വ്യക്തമായിരിക്കുകയാണ്. വഇന്ന റജുല ലനബിയുൻ, മദീനയിലുള്ള ആ മഹാൻ അല്ലാഹുവിന്റെ ദൂതരാണ്, നബിയാണ്. അദ്ഹബു വല്ലാഹി ഉസ്ലിമു, ഖുറൈശികളെ നിങ്ങളൊക്കെ കേട്ടോളൂ, ഞാൻ അവിടെ ചെന്ന് ഇസ്ലാം സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോഴും ഖാലിദ് തങ്ങൾക്ക് അറിയില്ല അംറു വിലാസം മുസ്ലിമായിട്ടായി വരുന്നത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ധൈര്യം കണ്ടിട്ട് മഹാനവറുകൾ അത്ഭുതപ്പെടുകയാണ്. ഖാലിദ് തങ്ങൾ പറഞ്ഞൊരു വാക്യമുണ്ട്, അദ്ഹബു വല്ലാഹി ഉസ്ലിമു ഫഹത്താ യമതാ. അതാണ് നമ്മുടെ വിഷയം. പാവപ്പെട്ട മനുഷ്യർ നമ്മളോട് ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. അവരൊറ്റക്ക് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി ഫാത്തിഹ ഓതി സൂറത്ത് ഓതി ഖുർആൻ ഓതി അവരെ അവർ പിടിച്ചു വിടുന്നവരെ അവരെ നിസ്കരിക്കുന്നു എന്നല്ലാതെ നമ്മുടെ കുടുംബത്തിൽ വന്നവർ കയറിയിട്ടുണ്ടോ? നമ്മുടെ വീട് ആക്രമിച്ചിട്ടുണ്ടോ? ഇല്ല, നമ്മളല്ലേ അവരുടെ വീട് ആക്രമിച്ചത്. ആ മുസ്ലിമീങ്ങൾ നമ്മളോട് എന്ത് ചെയ്തു? അവരുടെ വിശ്വാസം, അവരുടെ ആരാധന, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? ആ മനുഷ്യരെ അല്ലേ നമ്മൾ ഇനിയും നമ്മൾ സത്യം കണ്ടില്ല എങ്കിൽ എന്നാണ് കാണാൻ പോകുന്നത്? അതുകൊണ്ട് ഞാൻ മുസ്ലിം ആവുകയാണ് അംറുബുൽ ആസ് എന്ന് പറഞ്ഞ ധീരനായ യുവാവായിരുന്നു വന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ മുമ്പിൽ വരുമ്പോ കഴുത്തിലൊക്കെ മാല ഉണ്ടായിരുന്നു. ആ മാല മുഴുവൻ പൊട്ടിച്ചിട്ടാ പറഞ്ഞത്, നബിയേ എന്താണോ ഇതിന് വില കിട്ടുന്നത് അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തിരിക്കുന്നത്. ആ വാളെടുത്തിട്ട് പറഞ്ഞു, നബിയേ ഈ വാള നിങ്ങളെടുത്തേക്ക്, ഞാൻ ഇതുകൊണ്ടാണ് നിങ്ങളോട് യുദ്ധം ചെയ്തത്. നിങ്ങൾ പറഞ്ഞു, അവിടെ വെക്കിന് അവിടെ വെക്കിന്, നിങ്ങളല്ലേ എതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇനി അല്ലാഹുവിന് വേണ്ടിയാവണം നിങ്ങളുടെ ത്യാഗം, അതുകൊണ്ട് കയ്യിൽ വെച്ചോളൂ. അന്ത സൈഫുല്ലാ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിബായതങ്ങൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ ആദരവണിയിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ മുമ്പിൽ ചെന്നു, വല്ലാഹി മാ ജിഇതു ഇല്ലാ ലിഉസ്ലിം. അംറു ബിലാസം പറഞ്ഞു, ഖാലിദേ ഞാനും മുസ്ലിം ആവാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഹബീബിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്ന് അംറു ബിൽ ആസ് റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ വലീദ് എന്നവരെ കഴിഞ്ഞ കാലത്തെ വീണ്ടെടുക്കുകയാണ്. ഒരുപാട് നമ്മൾ പറ്റാത്തത് ചെയ്തില്ലേ, ഇനിയുള്ള കാലം, ഇനി നമ്മൾ ചെയ്തില്ലെങ്കിൽ ഫഹത്താ വമതാ, ഇനി എന്നാണ് നമ്മളത് ചെയ്യുന്നത്, എന്നാണ് നമ്മളത് ചെയ്യുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ സദസ്സ്. ഒരുപക്ഷെ ഒരു ഹദീസ്, ഏതെങ്കിലും ഒരു കാര്യം കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഉപകാരം സിദ്ധിച്ചെങ്കിലോ. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഒരു ഹദീസ് കൊണ്ട് കള്ളുകുടിയനായ ഒരാൾ നന്നായ ഒരു ഹദീസ്,
കള്ളു ഹദീസ് നന്നായത് മാത്രമല്ല, ഇമാം കഅനബി എന്ന് പറയുന്ന വലിയ ഒരു ഹദീസ് പണ്ഡിതനായിട്ട് മാറി. അയാൾ കള്ളു പിടിച്ചുകൊണ്ടാണ് ആദ്യത്തെ ഹദീസ് കേട്ടത്. അതുകൊണ്ട് മയക്കുമരുന്നു ലഹരിയിലും നമ്മുടെ മക്കൾ ജീവിക്കുമ്പോഴും ഹിദായത്തിന്റെ പ്രതീക്ഷ കൈവിടണ്ട. അവരൊക്കെ നന്നായി വരും, നന്നായി വരണം. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും, അവരിൽ ഒരു ഖൈർ ഉണ്ടെങ്കിൽ ഹദീസോ ഖുർആനോ വഅളോ കേൾക്കാനുള്ള ഒരു അവസരം അല്ലാഹു കൊടുത്തിരിക്കും. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടില്ലേ. അല്ലാഹു നമുക്കൊക്കെ ഹിദായത്ത് നിലനിർത്തി തരട്ടെ മരണം വരെ. തിന്മകളിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു നന്മയുടെ വഴി കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കാൻ ഫുദൈൽ ഇബ്നു അയ്യാദ് എന്നിവരുടെ ചരിത്രം കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്നില്ല. അത് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്. ഫ്രം എ വിക്കിഡ് പേഴ്സൺ ടു എ ടോട്ടലി ഡിഫറെന്റ് റൈറ്റിയസ് പേഴ്സൺ. ഫുദൈൽ ഇബ്നു അയ്യാദ് തങ്ങൾ വലിയ ബൾഗറായിരുന്നു, എന്താ പറയാ, കൊള്ളക്കാരനായിരുന്നു. ആ ഒരു കൊള്ളക്കാരിൽ നിന്ന് അല്ലാഹുവിന്റെ വലിയ ആബിദും ആലിമുമായി മാറിയ മഹാനാ ഫുദൈൽ ഇബ്നു അയ്യാദ് തങ്ങൾ. ആ ചരിത്രം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാ. ഇമാം കഅനബിയുടെ ഒരു സംഭവം, കഅനബി റഹ്മത്തുള്ളാഹി തആല അലൈ ചുവന്ന ഒരു ഖമീസും ധരിച്ചിട്ട് കള്ളു കുടിച്ച് ഇറങ്ങിയതാ അങ്ങാടിയിലേക്ക്. ചുവന്ന കുപ്പായാണ് ഇട്ടത്, അതുവരെ ചരിത്രത്തിന് മറക്കാൻ പറ്റിയില്ല. അങ്ങനെ കള്ളു കുടിച്ച് ഇങ്ങനെ ഒരു ഒരു ലെവലിൽ നടക്കുമ്പോ ഒരുപാട് ആളുകൾ ഒരാളിന്റെ ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പൊ ആരാന്ന് ചോദിച്ചു, പറഞ്ഞു ആ മഹാൻ എന്ന് ഹദീസ് കേൾക്കാൻ വേണ്ടി ആളുകൾ ഇരിക്കുന്നത്. എന്ത് ഹദീസ് അവർക്ക് പറയാനുള്ളത് ചോദിക്കുമ്പോ കള്ളുടിയാ, എന്ത് ഹദീസാണ് ഷുഅബ് അവിടെ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോ അയാളുടെ ചുവന്ന കുപ്പായം ഇട്ടിട്ട് ഇമാം ഷുഅബ് തങ്ങളുടെ മുമ്പിലേക്ക് വന്നു നിന്നു. ഹേ അൻച ഷുഅബ്, നിങ്ങളാണോ ഷുഅബ്? ഹദീസിനി, എനിക്ക് ഹദീസ് പറഞ്ഞുതാ. ഒരു കള്ളുടിനെ കാണാൻ പള്ളി കയറുന്ന എന്തായിരിക്കും അവസ്ഥ? ഇമാം ഷുഅബ് തങ്ങള് മൈൻഡ് ചെയ്തില്ല, കള്ളുടിച്ചിട്ടല്ലേ വരുന്നത്. അതിൽ കത്തി എടുത്തു, എനിക്ക് ഹദീസ് പറഞ്ഞു തന്നിട്ടില്ല, നിങ്ങൾ കുത്തുന്നു പറഞ്ഞു. പിന്നെ ജീവന് പേടിയല്ലേ, ഷുഅബ് എന്നാ ഇരിക്കുന്നു പറഞ്ഞു. ആ ചുവന്ന കുപ്പായെടുത്ത് കള്ളു കുടിച്ച് പൂസായി കിടക്കുന്ന കഅനബി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പിന്നീട് ലോകം അദ്ദേഹത്തെ അറിയുന്നത് ഹദീസ് പണ്ഡിതനായിട്ടാണ്. ഹദീസ് പണ്ഡിതനാണ്, ലോകത്തെ പഠിപ്പിച്ച മഹാനാണ് ഇമാം കഅനബി തങ്ങൾ. അവരുടെ ഒരു ആദ്യകാലത്ത് അനുഭവം മഹാൻ കൂട്ടുകാരും അദ്ദേഹവും ഒക്കെ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് വന്നതാണ്. ഇരിക്കുന്നു പറഞ്ഞു, ഹദീസ് പറഞ്ഞെന്നല്ലേ ഞാൻ കത്തിയോട് കുത്തുന്നു. أخبرنا فلان عن فلان عن فلان قال رسول الله صلى الله عليه وسلم إذا لم تستحي فاصنع ما شئت പുണ്യ നബിതങ്ങൾ പറഞ്ഞു നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് തോന്നിയതുപോലെ നീ ജീവിച്ചോ. ആ ഹദീസാണ് ഈ മഹാനെ മാറ്റിയത്. നിനക്ക് നാണല്ലേ, നീ തോന്നിയതുപോലെ ജീവിച്ചോ. إذا لم تستحي فاصنع ما شئت ഇന്ന മിമ്മ അദറക الناس من كلام النبوة അമ്പിയാക്കന്മാർക്ക് മുഴുവൻ നൽകപ്പെട്ട വലിയൊരു മെസ്സേജ് ആണത്. ഇദാലം തസ്തഹി, നിനക്ക് അല്ലാഹുവിന്റെ മുമ്പിൽ നാണല്ലെങ്കിൽ ഫസ്നഅ മാ ഷീത്, നീ കള്ളുകുടിയോ മയക്കുമരുന്നോ പെണ്ണോ കഞ്ചാവോ എന്താ വിചാരിച്ച് നടന്നോ, നിനക്ക് നാണമില്ലെങ്കിൽ നീ എങ്ങനെയും ജീവിച്ചോ. നാണുണ്ടോ, അല്ലാഹുവിന്റെ ശരീഅത്തിനനുസരിച്ച് ജീവിച്ചോ. ബോധം വന്നു. ഇമാം കഅനബിയുടെ ജീവിതം മാറി എന്ന് മാത്രമല്ല, ഉമ്മയോട് ചെന്ന് പറയാണ്, ഉമ്മാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്, എന്റെ കള്ളുകുടിയന്മാരുണ്ടല്ലോ കൂട്ടുകാരെ, അവര് വന്നാ പറയണം ഇനി അവരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഉമ്മ ഞാൻ പോവാൻ, ഞാൻ നന്നാവാൻ പോവാൻ എന്ന് പറഞ്ഞ് ഇമാം ഷുഅബദങ്ങളുടെ മുരീദായി ചേർന്ന് ഹദീസ് പഠിച്ച് മുഹദ്ദിസായി ലോകമറിയപ്പെട്ട പണ്ഡിതനാണ് ഇമാം കഅനബി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു തീരുമാനമെടുക്കാം. ഈ റമദാൻ ഒരുപാട് ദുശ്ശീലങ്ങളോട് വിട പറയേണ്ട ഗുഡ് ബൈ, ഒരുപാട് നന്മയിലേക്ക് അഹ്ലൻ വസഹ്ലൻ എന്ന് പറഞ്ഞ് കയറി വന്ന് അല്ലാഹുവിന്റെ ലിഖാഇനെ സാധ്യമാകുന്ന വിധത്തിൽ ഖൽബിനെ ശുദ്ധിയാക്കാൻ ഈ റമദാൻ അല്ലാഹു നമുക്ക് സാക്ഷിയാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദ്.